Assalamualaikum warahmatullahi wabarakatuh. A'udzu billahi minasy syaithanir rajim. Bismillahirrahmanirrahim. Alhamdulillahi rabbil alamin. نشهد أن لا إله إلا الله ونشهد أن سيدنا ومولانا محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين وآلهم وصحبهم ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أنما أموالكم وأولادكم فتنة وأن الله عنده أجر عظيم. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين. والحمد لله رب العالمين. وقال النبي سيدنا محمد رسول الله صلى الله عليه وسلم: إذا مات الإنسان انقطع عمله إلا من ثلاث: صدقة جارية، أو علم يندفع به، أو ولد صالح يدعو له. صدق رسول الله صلى الله عليه وسلم. يا ربي صل على من حل بالحرم طه الرسول الذي قد خص بالكرم. يا خير من دفنت بالقاع أعظمه فطاب من طيبهن القاع والأكم. نفسي فداء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا دي ميت نور الله أحمد نبي صلى الله
أشرف الخلق رسول الله آدر وايا نبي الله بدريلم إيريا شوب نبي بيبي آمينة تندي صبي ولد الأميناي ونا نبي آمنا برسول الله آمنا برسول الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله يلا بلال آفتم يدغيرغ موصيبتم بدرينغل بركتنا لمي காக்கணம் யா ரப்பனா லா இலாஹா இல்லல்லாஹு லா இலாஹா இல்லல்லாஹு லா இலாஹா இல்லல்லாஹு முஹம்மதுர் ரசூலுல்லாஹ் மிஸ்ர் நாட்டில் மண்மறஞ்ஞ نفيس بي رضي الله بيبيد بركتنا لمي كاكنم يا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله سب سے اعلا و اولا ہمارا نبی دونوں عالم کا دولا ہمارا نبی اپنا مولا کا پیارا ہمارا نبی زمین و زمان تمہارے لیے مکین و مکان تمہارے لیے بنے دو جہاں تمہارے നേതാക്കൾ, പ്രവർത്തകർ, ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരന്മാർ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇൽമിൻ്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരാണ് നാം. ഈ സദസ്സിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള ഗുണങ്ങൾ നേടിയെടുക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇതിനുവേണ്ടി അധ്വാനിച്ചവർ, പ്രവർത്തിച്ചവർ, സഹായിച്ചവർ, ഇതിനോട് സഹകരിച്ചവർ, നാട്ടിലുള്ളവർ, പ്രവാസികൾ എല്ലാവരെയും അല്ലാഹു എല്ലാ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ജീവിതത്തിലുടനീളം അല്ലാഹു സന്തോഷം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. വളരെയധികം അനുഗ്രഹീതമായ
ഒരു നേരത്താണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച റജബ് മാസം നമ്മോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാസമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഷഅബാൻ മാസം നമ്മിലേക്ക് സമാഗതമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അനുഗ്രഹീതവും ദുആക്ക് ഉത്തരം കിട്ടുന്ന സദസ്സാണ് എന്നതിൽ സംശയമില്ല. അള്ളാഹു ആ രൂപത്തിൽ നമ്മുടെ സദസ്സ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ജമ്മു കശ്മീരിൽ കത്വ എന്ന സ്ഥലത്ത് അതിദാരുണമായ നിലക്ക് വധിക്കപ്പെട്ട കുഞ്ഞുമോൾ ആസിഫ, അള്ളാഹു കുടുംബത്തിന് സമാധാനം നൽകുമാറാവട്ടെ. ലോകമെമ്പാടും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യ മക്കളും ആ ഒരു സംഭവം ഉയർത്തിപ്പിടിക്കുകയും എല്ലാവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാലും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിലൂടെ മുഴുവനും വാട്സപ്പിലും ഫേസ്ബുക്കിലുമെല്ലാം ഇന്ന് ഇന്ത്യ മുട്ടാകെ ഹർത്താലാണ് എന്ന മെസ്സേജ് ഷെയർ ചെയ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ കഴിയുമോ ഇല്ലയോ എന്ന് സംശയിച്ചിരുന്നു. വരുന്ന വഴികളിൽ ചെറിയ പ്രയാസം ചില ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അൽഹംദുലില്ലാ വളരെ സുഖകരമായ നിലക്ക് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സുഹൃത്തുക്കളെ, ഒരു ചെറിയ കാലയളവ് മാത്രമാണ് അല്ലാഹു തആല ഈ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കാൻ അവസരം തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ ഈ ചെറിയ കാലയളവിനെ പാഴാക്കാതെ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ധാരാളം സുഹൃതങ്ങൾ ചെയ്യുകയും പരമാവധി കുറ്റകൃത്യങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നുമെല്ലാം മാറി നിൽക്കുകയും അതുവഴി അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിയുള്ള മനുഷ്യൻ. ആ ഒരു ചിന്തയിൽ ജീവിക്കുമ്പോൾ ഒരു യഥാർത്ഥ കുടുംബനാഥൻ അവർ ചിന്തിക്കേണ്ടത് പരലോകത്ത് രക്ഷപ്പെടേണ്ടവനാണ് ഞാൻ എന്നതിനുപരി പരലോകത്ത് രക്ഷപ്പെടേണ്ടവരാണ് നാം എന്ന കാര്യമാണ്. കാരണം ഒരു കുടുംബനാഥന്റെ ഉത്തരവാദിത്വത്തിൽ പെട്ടതാണ് അവരും ഭാര്യയും
ആ രണ്ട് ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെ ഉടലെടുത്ത കുട്ടികൾ അവരുടെ ജീവിതം ബാസുരമാവുകയും ഈ ദുനിയാവിൽ കഴിയുന്ന ആ ഒരു കുടുംബ ജീവിതം ദുനിയാവിൽ മാത്രം നിലനിൽക്കാതെ അത് പരലോകത്ത് സ്വർഗത്തിൽ നിലനിന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കൽ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഭാര്യ ഭർത്തൃ ജീവിതത്തിലൂടെ കുട്ടികളില്ലാതെയായാൽ വല്ലാത്ത പ്രയാസമാണ്. ജീവിതത്തിൽ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ, അതല്ലെങ്കിൽ ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ ചുംബിക്കുന്ന സമയത്ത്, ഒരു സഹോദരൻ തന്നെ കുഞ്ഞിനെ കയ്യിൽ പിടിക്കുന്ന സമയത്ത്, കുട്ടികളാകാത്ത കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളമായി മക്കളില്ലാത്തവരാണെങ്കിൽ ആ സഹോദരി കുഞ്ഞിനെ ഉമ്മ വെക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു പ്രയാസമാണ്. അല്ലെങ്കിൽ ആ സഹോദരൻ കുട്ടിയെ കയ്യിൽ പിടിച്ച് ആ കുഞ്ഞിനെ തലോടിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങേറാണ്. എന്തുകൊണ്ട്? അവളും അവനും കുഞ്ഞിനെ തലോടിക്കുന്നു എന്നതല്ല, മറിച്ച് ആ ഒരു സൗഭാഗ്യം എനിക്കില്ലാണ്ടായല്ലോ എന്ന വിഷമമാണ്. ഞാനിവിടെ വന്നപ്പോഴും കല്യാണം കഴിഞ്ഞ് 6-7 വർഷങ്ങളോളമായി കുട്ടികളായില്ല എന്ന് സങ്കടം പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ആ ദമ്പതികൾ ഉൾപ്പെടെ ആരെല്ലാം ഈ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ നമ്മോട് ദുആകൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താന ഭാഗ്യം നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. എന്നാൽ സത്യത്തിൽ ആ കുട്ടികൾ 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 വേണം എന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ, പിന്നീട് ആ മക്കളെ ഏത് രൂപത്തിൽ വളർത്തണം എന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതിൽ വഴിമാറുന്നു എന്നത് വലിയ അപകടമാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കള് നന്നാകണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പഠിപ്പിച്ച കൂട്ടത്തിൽ ഖുർആനിലുള്ള ഒരു പ്രത്യേകമായ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നന്നാകാൻ വളരെ പ്രധാനമാണ് ആ ദുആ. ജീവിതത്തിലുടനീളം എല്ലാ രക്ഷിതാക്കളും പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഒരു ദുആ അവരുടെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കുന്നത് കുട്ടികൾ നന്നാകാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതാണ് ആ ദുആ? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുദ്ദിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ഈ ദുആ രക്ഷിതാക്കൾ ജീവിതത്തിലുടനീളം കൊണ്ടുവരണം. മക്കൾ നന്നാകാൻ വളരെ പ്രധാനമാണ്. അങ്ങനെ ഓരോ വിഷയങ്ങളുണ്ട്. ചില കാര്യങ്ങൾ ചെയ്താൽ ചില വിഷയങ്ങൾക്ക് പരിഹാരമാണ്. ചില ആയത്ത് ജീവിതത്തിൽ നിത്യമാക്കിയാൽ വേറെ ചില വിഷയങ്ങൾക്ക് പരിഹാരമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്ന് പലപ്പോഴും ജീവിതത്തിൽ വലിയ പ്രയാസമുണ്ട്, വിഷമമുണ്ട് എന്നെല്ലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ ഓരോ വിഷമഘട്ടങ്ങളിലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചാരത്ത് വന്ന് വിഷമങ്ങൾ പറഞ്ഞ് ആ വിഷമങ്ങൾ ഇല്ലാണ്ടായി കിട്ടാൻ പരിഹാരം വേണം എന്ന് ആവശ്യപ്പെട്ട് വരുന്ന ജനങ്ങളോട് പ്രത്യേകമായ കാര്യങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. ഏത് വിഷയമാണെങ്കിലും
ആ വിഷയങ്ങൾക്കെല്ലാം വലിയ പരിഹാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആ വിഷമങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികൾ നന്നാകണമെങ്കിൽ അതിന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്താണ്. ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ, ലീഖുൽ ഐഷ്, ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുണ്ട് തങ്ങളെ, എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ എവിടെ നോക്കിയാലും സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയുള്ള കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ഒരാൾ പറഞ്ഞപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വന്നവരോട് പറഞ്ഞു, നിങ്ങളുടെ മഈഷത്ത്, ജീവിതത്തിന്റെ പ്രയാസം മാറിക്കിട്ടാൻ, നിങ്ങൾക്കുള്ള റിസ്ക് വിശാലമായി കിട്ടാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ആ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഒരു വിഷയത്തിലും മറ്റൊരാളെ മുന്നിൽ നിങ്ങൾ കൈനീട്ടി യാചിക്കേണ്ടി വരില്ല. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന കാര്യമാണ്, ഉസ്താദേ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, ഇതുവരെ നല്ല മട്ടത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി അതൊന്ന് പൂർത്തിയായി കിട്ടണം, സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയാണ്, അതൊന്ന് തീർന്നു കിട്ടാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യണം, ഒരാളെ മുന്നിലും കൈനീട്ടി യാചിക്കാതെ അത് പൂർത്തിയായി കിട്ടണോ. വേറെ ചില ആളുകൾക്ക് പറയാനുള്ളത്, ഉസ്താദേ കൊറേ പെൺകുട്ടികളാണ്, ഇത്ര പെൺകുട്ടികളെ ഞാൻ കെട്ടിച്ചയച്ചു, ഇനി കുറച്ച് കുട്ടികളും കൂടി ബാക്കിയുണ്ട്, അവരെയും നല്ല ഇസ്സത്തോടുകൂടെ ഒരാളെ മുന്നിലും കൈനീട്ടി യാചിക്കാതെ നല്ല വഴിയിലെത്തിക്കണോ. അതിന് നമ്മുടെ റിസ്ക് വിശാലമായി കിട്ടണം, ജീവിതത്തിൽ പ്രയാസമില്ലാതെയാകണോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഈ സങ്കടം വന്നിട്ട് പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തൊരു പരിഹാരം, മൂന്ന് കാര്യം വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ചെയ്യണോ. നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങിയാൽ തിരിച്ച് നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ ആ വീട്ടിൽ കയറുന്ന സമയത്ത് മൂന്ന് കാര്യം നിങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ മറ്റൊരാളെ മുന്നിലും വ്യക്തിപരമായ നിങ്ങളുടെ ആവശ്യത്തിന് ഒരാളെ മുന്നിലും കൈനീട്ടി യാചിക്കേണ്ടി വരില്ല. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഏതാണ് ആ മൂന്ന് കാര്യം. ഞാൻ എന്തിനാണ് ഇത് ഇടക്ക് വെച്ച് കൊണ്ടുവരുന്നത്? ഏത് വിഷയത്തിനും തങ്ങളെ മുന്നിൽ വന്നിട്ട് സങ്കടം പറഞ്ഞാൽ ഓരോന്നിനും വ്യത്യസ്തമായ വഴികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹാരമെന്നോണം പറഞ്ഞു കൊടുത്തിരുന്നു എന്നതിന് ഒരു ചെറിയ ഉദാഹരണമാണ്. ആ വന്നവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വീട്ടിൽ കയറുന്ന സമയത്ത് പ്രവേശിക്കുന്ന സമയത്ത് മൂന്ന് കാര്യം ശ്രദ്ധിക്കണേ. ഏതാണ് മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വീട്ടിൽ കയറുന്ന സമയത്ത് ഫസല്ലിം അലാ അഹ്ലിഹാ, വീട്ടിലുള്ളവരുടെ മേൽ നിങ്ങൾ സലാം പറയണോ. ഭർത്താവ് വീട്ടിൽ കയറുന്ന സമയത്ത് ഭാര്യ വീട്ടിലുണ്ട്, ഉമ്മ വീട്ടിലുണ്ട്, ഉപ്പ വീട്ടിലുണ്ട്, കുട്ടികൾ വീട്ടിലുണ്ട്. അങ്ങനെ വീട്ടിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ജീവിതം വേണോ. മൂന്ന് കാര്യം വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തത് കയറുന്ന സമയത്ത് വീട്ടുകാർക്ക് സലാം പറയണം, അസ്സലാമു അലൈക്കും. എത്ര പേർക്കുണ്ട് ഈ സ്വഭാവം? വീട്ടിൽ കയറുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വീട്ടിൽ കയറുന്ന സ്വഭാവം എത്ര പേർക്കുണ്ട്? നമ്മിൽപ്പെട്ട പലർക്കും ഗേറ്റ് നടന്ന് തുടങ്ങും, എടീന്ന് വിളിക്കാൻ, എടീന്ന്,
എന്താ ഇത് എടി എന്ന് പറഞ്ഞാല്, എന്റെ കയ്യില് മത്സ്യമുണ്ട്, ഇറച്ചിയുണ്ട്, പച്ചക്കറിയുണ്ട്, വേഗം വന്നിട്ട് ഇതങ്ങ് കൊണ്ടോയിക്കോ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ആ എടി എന്ന് വിളിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് സലാമു അലൈക്കും എന്നൊരു സലാം. ഇവിടെ എടി തന്നെയല്ലേ വിളിക്കുക, കോഴിക്കോട് ജില്ലയിൽ ചില സ്ഥലത്ത് പോയി നോക്കുമ്പോ എടോ എന്നാ വിളിക്കുക. ഞാനിപ്പോ അടുത്തൊരു സ്ഥലത്ത് വേദനയി, അങ്ങനെ ഒരു വീട്ടിൽ കയറിയ സമയത്ത് ഞാൻ ഈ വീട്ടുകാരനോട് ചോദിച്ചു, പിന്നെ ചൂടുവെള്ളം വേണം കുടിക്കാൻ. അപ്പൊ ഇയാള് അകത്തുള്ള ഭാര്യനോട് പറയാ, എടോ അല്ല ചൂടുവെള്ളം എടുക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ അങ്ങനെ എടോ എന്ന് വിളിക്കല്, ആ ഇവിടെ അങ്ങനെ വിളിക്കലെന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മളെ നാട്ടിൽ എടി എന്നാ വിളിക്കുക, അപ്പൊ ഇവിടെ എടോ. എടോ നമ്മളെ നാട്ടിൽ എടോ എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ട്, ഇത് കോഴിക്കോട് ജില്ല. അപ്പോ നമ്മളെ നാട്ടിലൊക്കെ എടീന്നാ വിളിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ആ ജാതിയുള്ള വിളിയാണ്, അങ്ങനല്ല. വീട്ടിൽ കയറുന്ന സമയത്ത് ആദ്യം വീട്ടുകാർക്കൊരു സലാം, സലാമു അലൈക്കും. അത് നിങ്ങളെ ജീവിതം നല്ല സന്തോഷകരമാകാൻ ഏറ്റവും നല്ല വഴിയാണ്. അതിന് ഉസ്താദേ നമുക്കതിനെവിടെ സമയം കണ്ടെത്തണം. ജീവിതം നല്ല സന്തോഷകരമായ ജീവിതമാണെങ്കിൽ അതിനൊക്കെ വഴികളുണ്ട്, പക്ഷെ സമയം കണ്ടെത്തണമെന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? അതേ വീട്ടിൽ കയറുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ മേൽ സലാം പറയണോ? വീട്ടുകാർക്ക് മാത്രം സലാം പറഞ്ഞാ പോരാ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് നേതാവായ നബിയെ അങ്ങേക്ക് സലാമുണ്ട്. നമ്മുടെ പള്ളികളിൽ വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് നടക്കുന്നു, വേറെ ചില പള്ളികളിൽ തിങ്കളാഴ്ച രാവിലെ സ്വലാത്ത് നടക്കുന്നു. ചില സ്വലാത്തിൽ കാണാം, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ട് സ്വലാത്തും സലാമും തങ്ങൈക്കുണ്ട്. അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, വീട്ടിൽ കയറുന്ന സമയത്ത് രണ്ടാമതായി ചെയ്യേണ്ടത് എനിക്കൊരു സലാം പറയണേ. വീട്ടുകാർക്ക് മാത്രം സലാം പറഞ്ഞാ പോരാ, എനിക്കൊരു സലാം പറയണോ? മൂന്നാമത്തെ കാര്യം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വീട്ടിൽ കയറിയാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ഇഖ്ലാസ് എന്ന പേരിലുള്ള സൂറത്ത്, അതാണ് ഖുൽ ഹുവല്ലാഹു അഹദ്. ആ സൂറത്ത് സലാസ മറാത്ത് മൂന്ന് തവണ മൂന്ന് പ്രാവശ്യം ആ സൂറത്ത് വീട്ടിൽ കയറിയാൽ നിങ്ങൾ പാരായണം ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ വീട്ടിൽ കയറുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ പ്രയാസമുണ്ടാകൂല. മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ വന്നിട്ട് പ്രയാസം പറഞ്ഞ ആള് പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞിട്ട് തങ്ങളെ കണ്ടപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടിയോ? ഇവർ പറഞ്ഞു മാറിക്കിട്ടി. ആ എന്താ കാരണം? അപ്പൊ അവര് പറഞ്ഞു, തങ്ങൾ പറഞ്ഞില്ലേ മൂന്ന് കാര്യം, അത് ഞാൻ എന്റെ വീട്ടിൽ കയറുന്ന സമയത്ത് കൃത്യം ചെയ്യാറുണ്ട്, അതുകൊണ്ട് എന്റെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടി. സുഹൃത്തുക്കളെ, ഇത് ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ ഏത് വിഷയത്തിനും പരിഹാരം ഇസ്ലാമിലുണ്ട്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. എന്റെ വിഷയം അതാണ്, കുട്ടികൾ, ആ കുട്ടികൾ നല്ല മക്കളാകാൻ രക്ഷിതാക്കളെ ഇനി മേലെ നിസ്കരിക്കുന്ന സമയത്ത് ഏതായാലും ഫർള് നിസ്കാരമുണ്ടല്ലോ, ആ ഫർള് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ടല്ലോ. ദുആക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന രണ്ട് നേരമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, അയ്യു ദുആഇ അസ്മഉ യാ റസൂലല്ലാഹ്. നബിയേ, അല്ലാഹു തആല പെട്ടെന്ന് ഉത്തരം തരുന്ന ദുആ ഏത് ദുആയാണ് നബിയെ? രണ്ട് സമയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്. ഒന്ന്, ഫർളാക്കപ്പെട്ട അഞ്ചു വഖത്ത് നിസ്കാരം, ആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ.
അത് അല്ലാഹു തആല പെട്ടെന്ന് ഉത്തരം തരും. പിന്നെ രണ്ടാമത്തത്, രാത്രി സമയത്ത് സുബ്ഹിക്ക് മുമ്പ് പകുതി രാത്രിയാകുമ്പോ ദുആ ചെയ്യുന്ന ദുആ, അത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ അത് പ്രത്യേകം കണക്കിലെടുത്ത് ആ സമയത്ത് നിങ്ങളെ ജീവിതത്തിൽ ഈ ദുആയും കൂടി ഒന്ന് നിത്യമാക്കണം. റബ്ബനാ ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. എന്താണ് അതിന്റെ അർത്ഥം, അതിന്റെ ആശയം എന്താണ്? റബ്ബനാ, നമ്മുടെ റബ്ബേ, ഹബ്ലന, നമുക്ക് നീ തരണേ അല്ലാ, മിൻ അസ്വാജിന, നമ്മുടെ ഇണകളിൽ നിന്ന്. ഭാര്യ ദുആ ചെയ്യുമ്പോൾ ഭർത്താവിൽ നിന്ന് എന്നും, ഭർത്താവ് ദുആ ചെയ്യുമ്പോൾ ഭാര്യയിൽ നിന്ന് എന്നും, അതുപോലെ തന്നെ വദുരിയാതിന, നമ്മുടെ സന്താനങ്ങളിൽ നിന്നും നമുക്ക് നീ നൽകണേ. എങ്ങനെങ്കിലും മക്കളെ തന്നാ പോരാ, അല്ലാഹുവേ ഖുർറത അയുൻ, കണ്ണ് കുളിർമയാക്കുന്ന മക്കളെ തരണേ അല്ലാ. അത് വല്ലാത്തൊരു ദുആയാണ്. വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ, അല്ലാഹുവേ മുത്തഖീങ്ങൾക്ക് നമ്മെ നീ ഇമാമാക്കണേ അല്ലാ. ഈ പ്രാർത്ഥനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഖുർറത അയുൻ, നമ്മുടെ സന്താനങ്ങളിൽ നിന്ന് നമ്മെ സന്തോഷിപ്പിക്കുന്ന മാതാപിതാക്കളായ രക്ഷിതാക്കളായ നമ്മെ സന്തോഷിപ്പിക്കുന്ന കണ്ണ് കുളിർമയാക്കുന്ന മക്കളെ തരണേ അല്ലാ. മക്കള് നന്നാകാൻ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് ഇതെന്ന് ഖുർആനിലുള്ളൊരു പ്രത്യേകമായ ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ് രക്ഷിതാക്കളെ. കാരണം ഇന്ന് നമ്മുടെ കുട്ടികൾ വഴിമാറിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങള് ചിലത് രക്ഷിതാക്കളായ നമ്മുടെ ശ്രദ്ധയിൽ പെടാറുണ്ട്, വേറെ ചിലത് നമ്മുടെ ശ്രദ്ധയിൽ പെടാറില്ല. ഞാനതിന് ചെറിയ ഉദാഹരണങ്ങൾ പറയാണ്. നമ്മുടെ മക്കളെ കൂട്ടത്തിൽ ചില കുട്ടികള് ഈ തലമുടി കളയുന്ന സമയത്ത് ഒരു പ്രത്യേകമായ മോഡൽ സ്റ്റൈലിൽ തലമുടി കളഞ്ഞാൽ, മുടി കളഞ്ഞാൽ, അത് ബാപ്പ നോക്കുന്ന സമയത്ത് പലപ്പോഴും അത് പ്രത്യക്ഷത്തിൽ കാണും, ഉമ്മ നോക്കുന്ന സമയത്ത് കാണും. എനിക്കൊരഭിപ്രായമുണ്ട്, എന്റെ കാഴ്ചപ്പാടാണത്. ഉമ്മമാരെ നിങ്ങൾക്കതുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഭാഗത്തുള്ള ഉമ്മമാരെ നല്ലവരാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ചില നാട്ടിലെ ഉമ്മമാരാണ് ചെറിയ മക്കൾ KG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികള്, ആ കുട്ടികളെ സലൂണിൽ കൊണ്ടുപോകുന്നത്, പാർലറിൽ കൊണ്ടുപോകുന്നത്, എന്നിട്ട് ആ കുട്ടികളുടെ തലമുടി കളയുന്നത് ഉമ്മാന്റെ നേതൃത്വത്തിലാണ്. അപ്പൊ ഉമ്മ ബാർബറിനോട് പറയാറുണ്ട്, സലൂണിലുള്ളവനോട് പറയാറുണ്ട്, പ്രത്യേകമായ മോഡൽ സ്റ്റൈലിൽ തലമുടി കളഞ്ഞോളൂ. ചെറുപ്പത്തിൽ ഉമ്മ ശീലിപ്പിച്ചതാണ് ഇത്. പിന്നെ ഈ കുട്ടി വലുതാകുമ്പോ ഇന്നത്തെ കാലത്തിനനുസരിച്ച് മുടി കളയാതിരിക്കുമോ? ഇല്ല, കളയാതിരിക്കില്ല. അത് ചെറുപ്പത്തിൽ ശീലിപ്പിച്ചതാരാണ്? ശീലിപ്പിച്ചത് ഉമ്മയാണ്. ഇവിടെ അത്തരക്കാരായ ഉമ്മമാരില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ ഇതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞു വന്ന വിഷയം, ആ തെറ്റുകളെല്ലാം നമ്മുടെ മക്കൾ വഴിമാറുമ്പോ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്ന കാഴ്ചയാണത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ കള്ളുകുടിയന്മാരായാൽ അള്ളാഹു സലാമത്താക്കി തരട്ടെ, രക്ഷപ്പെടുത്തി തരട്ടെ. പക്ഷേ കള്ളുകുടിയനായാലോ? അതും പെട്ടെന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ലഹരിക്ക് അടിമപ്പെട്ടാലും പെട്ടെന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ കുരുന്ന് മക്കള് വളരെ വഴിപിഴച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ലഹരി ഉപയോഗത്തിന്റെ മേഖല. ചെറിയ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, കൗമാരപ്രായക്കാരായ മക്കൾ ഉൾപ്പെടെ, യുവാക്കൾ ഉൾപ്പെടെ പലരും ഇന്ന് ലഹരി ഉപയോഗത്തിൽ അടിമപ്പെട്ടിരിക്കുന്നു.
ഞാൻ എന്റെ യുവാക്കളോട് വളരെ ഗൗരവത്തിൽ പറയട്ടെ, ഈ പരിസരത്തൊന്നും ആ മാരകമായ രോഗമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഉണ്ടെങ്കിൽ തിരുത്തിയേ പറ്റൂ. ആഖിറത്തിന്റെ കാര്യം മാത്രമല്ല ചെറുപ്പക്കാരാ, നീ ഒരു ലഹരിക്ക് അടിമപ്പെട്ടവനാണെങ്കിൽ, കഞ്ചാവിന് അടിമപ്പെട്ടവനാണെങ്കിൽ, ബ്രൗൺ ഷുഗറിന് അടിമപ്പെട്ടവനാണെങ്കിൽ, നിനക്ക് ദുനിയാവിൽ തന്നെ സുഖകരമായ ഫ്യൂച്ചർ ഇല്ല, സുഖകരമായ ഭാവിയില്ല. റോട്ടിൽ നല്ല ഇസ്സത്തോടെ നടക്കാൻ നിന്നെ കൊണ്ട് പറ്റൂല, നിന്നെ കൂടെ ആരും നടക്കൂല. നിന്റെ കല്യാണ സമയമാകുമ്പോ നിനക്ക് നല്ല അന്വേഷണം വരൂല. ഇനി അഥവാ നല്ല അന്വേഷണം വന്നാൽ തന്നെ അവൻ മയക്കുമരുന്നിന്റെ ആളാണെന്നും പറഞ്ഞ് ആ പെണ്ണിന്റെ കുടുംബത്തെ പലരും അതിൽ നിന്ന് പിന്തിരിപ്പിക്കൂ. അപ്പൊ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് തന്നെ നിനക്കൊരു നല്ല ജീവിതമില്ല. വളരെ അത്യാവശ്യമായ സമയത്ത് പോലും നീ ഒരാളോട് പോയി കടം ചോദിച്ചാലോ ആ കടം നിനക്കവർ തരൂല. എന്തേ കാരണം? നിനക്കൊരു അഡ്രസ് വന്നുപോയി, അതാണ് വിഷയം. എന്താണ് അഡ്രസ്? മയക്കുമരുന്നിന്റെ ആളാ, ലഹരിയുടെ ആളാണ്. ആ അഡ്രസ് നിനക്ക് വന്നത് കൊണ്ട് നിനക്ക് കടം തരാൻ നാട്ടിൽ ഒരാളെയും കിട്ടൂല. വേണ്ട, ഒരു നല്ല മാതാപിതാക്കളുടെ മകൻ നിങ്ങളെ കൂടെ നടക്കുന്നത് കണ്ടാൽ ആ രക്ഷിതാക്കൾ അവരെ മക്കളോട് പറയും, മോനെ അവന്റെ കൂടെ നീ നടക്കണ്ടടാ, ഇനിമേൽ നീ അവന്റെ കൂടെ നടക്കുന്നത് കാണാൻ പാടില്ല, കാരണം അവൻ കഞ്ചാമിന് അടിമപ്പെട്ടവനാണ്. ഇങ്ങനെ നീ ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ നിനക്ക് നല്ല ജീവിതം ഖബറിൽ മാത്രമല്ല, പരലോകത്ത് മാത്രമല്ല, ഇവിടെ തന്നെ ദുനിയാവിൽ തന്നെ നിനക്ക് നല്ല ജീവിതമില്ല. ഏത് വരെ ഞാൻ ഒന്ന് പറയട്ടെ, സുബ്ഹാന ജല്ല ജലാലുഹു, ആ ലഹരി ഉപയോഗിച്ചാലോ, ആ ലഹരി ഉപയോഗിച്ചാൽ ഏത് തെമ്മാടി തരം ചെയ്യാനും നിങ്ങൾക്കൊരു മടിയും ഉണ്ടാകൂല. വ്യഭിചാരത്തിനൊരു മടിയില്ല, അതുപോലെ തന്നെ ഒരാളെ കൊല്ലണമെങ്കിൽ ഒരു മടിയില്ല. അതെല്ലാം ഉണ്ടാകുന്നത് ലഹരി ഉപയോഗത്തിലൂടെയാണ്. ആ ലഹരി ഉപയോഗം ജീവിതത്തിൽ എടുത്തു കളയണേ. പലപ്പോഴും നമ്മുടെ മക്കളെ ലഹരിക്ക് അടിമപ്പെടുന്നതിന്റെ ഭാഗമാണ്. രക്ഷിതാക്കളെ, നമ്മുടെ കുരുന്നു മക്കൾ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര ആളുകളാണ്? പലപ്പോഴും പെൺമക്കളുടെ ബാഗും തുറന്നു നോക്കാറുണ്ട്. പഴയ കാലത്ത് അങ്ങനെയായിരുന്നു, ഇപ്പൊ പെൺകുട്ടികളുടെ മൊബൈൽ എടുത്തിട്ടാ നോക്കല്. പഴയ കാലത്ത് പെൺകുട്ടിയുടെ ബാഗിന്റെ ജിപ്പും തുറന്നിട്ട് നോക്കുന്നത് എന്താണ്? ഏതോ ഒരുത്തന്റെ ലവ് ലെറ്റർ ഈ പെൺകുട്ടിയുടെ ബാഗിൽ ഉണ്ടോ എന്നാണ്. ഇന്ന് പിന്നെ അതെല്ലാം മൊബൈലിൽ തന്നെ ആയതുകൊണ്ട് ബാഗിൽ നിന്ന് തുറന്നു നോക്കേണ്ടതില്ല. അതേ സമയത്ത് ആൺമക്കളുടെ ബാഗ് തുറന്നു നോക്കുന്നൊരു സ്വഭാവം എത്ര രക്ഷിതാക്കൾക്കുണ്ട്. ഈ അടുത്തൊരു സ്ഥലത്തൊരു സംഭവം നടന്നു. സുബ്ഹാനല്ലാഹ്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ അവർക്ക് നല്ല ആനന്ദകരമായ ഒരു മേഖല തിരഞ്ഞെടുക്കണം, അത് വളരെ പ്രധാനമാണ്. എവിടെയെങ്കിലും ഒരു കോളേജ് ഉണ്ടെന്ന് കേൾക്കുമ്പോഴേക്ക് അവിടെ പോയി അഡ്മിഷൻ ചെയ്യലല്ല വേണ്ടത്. നമ്മുടെ ഈ പരിസരങ്ങളിൽ തന്നെ ഒരുപാട് കലാലയങ്ങൾ ഉണ്ടല്ലോ. അതേ മതപരമായ, ഭൗതികപരമായ, ആത്മീയമായ രണ്ട് വിദ്യാഭ്യാസവും ഒരൊറ്റ ക്യാമ്പസിൽ തന്നെ കരഗതമാക്കാൻ പറ്റിയ ഒരുപാട് കലാലയങ്ങൾ ഈ പരിസരങ്ങളിലുണ്ട്. നമ്മുടെ കുട്ടികളുടെ പരീക്ഷകളെല്ലാം കഴിഞ്ഞ നേരമാണ്, റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അഡ്മിഷൻ ആൺകുട്ടികളായാലും പെൺമക്കളായാലും ആ ക്യാമ്പസുകളിൽ ചേർത്തി പഠിപ്പിച്ചാൽ നമുക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാം. നമ്മുടെ കുട്ടികളെ കാര്യം പിന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതില്ല. എന്തേ കാരണം? അവർ തെറ്റിപ്പോകാനുള്ള സാഹചര്യമില്ല. നല്ല ക്യാമ്പസിലാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. പിന്നെ നമ്മുടെ കുട്ടികൾ വഴിപിഴച്ചു പോകുമോ എന്ന്
ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ക്യാമ്പസ് വളരെ സന്തോഷകരമായ ക്യാമ്പസ് നിറഞ്ഞെടുക്കണം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. വീട്ടിൽ വന്നു നോക്കുമ്പോ ഉമ്മ ആ കുട്ടിയുടെ ബാഗങ്ങ് തുറന്നു നോക്കിയപ്പോൾ അതിൽ കാണുന്നത് ചില സ്റ്റിക്കറുകളാണ്. പഴയ കാലം പോലെയല്ല ഇന്ന് ലഹരിയുടെ ഉപയോഗം. നിങ്ങൾ നോക്കൂ, ഉപയോഗിക്കുന്ന സിറപ്പുകളിൽ വരെ ലഹരിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കുട്ടികളെ വശീകരിക്കാൻ അവർ കഴിക്കുന്ന ചോക്ലേറ്റ്സ് ഇല്ലേ, മിഠായികളില്ലേ, അതിൽ വരെ ലഹരിയുണ്ട്. പോരാ, അവർ കളിക്കാനായി ഉപയോഗിക്കുന്ന സ്റ്റിക്കേഴ്സുകൾ ഉണ്ടല്ലോ, ആ സ്റ്റിക്കറുകളിൽ വരെ ലഹരിയുടെ അംശം ഇൻക്ലൂഡ് ആണ്. ഒരു ഉമ്മ കുട്ടിയുടെ ബാഗിന്റെ ജിപ്പങ്ങ് തുറന്നു നോക്കി. സുബ്ഹാനല്ലാഹ്, ആ ബാഗിൽ ഒരുപാട് സ്റ്റിക്കറുകൾ കാണുന്നു. ആ സ്റ്റിക്കർ കണ്ടപ്പോ ആദ്യത്തെ ദിവസം ഉമ്മ മനസ്സിലാക്കിയത് അതൊരു സാധാരണ സ്റ്റിക്കറാണ്. ഇപ്പൊ നമ്മുടെ ചീവിംഗം പോലെയുള്ള, ബൂമർ പോലെയുള്ള സാധനം, അത് വാങ്ങിയാൽ ചിലപ്പോ നമ്മുടെ ചെറിയ മക്കൾക്ക് കളിക്കാനായി സ്റ്റിക്കറുകൾ ഷോപ്പിൽ കൊടുക്കും. അത് കുട്ടികൾ അവരെ കയ്യിലും കാലിലും മുഖത്തുമൊക്കെ കവിൾത്തടത്തൊക്കെ കുട്ടികളത് പതിപ്പിക്കാറുണ്ട്. ഈ ഉമ്മ മനസ്സിലാക്കിയത് അത് കളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിക്കറാണ് എന്നാണ്. അങ്ങനെ ആദ്യത്തെ ദിവസം ഉമ്മ അതിനെ ചോദ്യം ചെയ്തില്ല. ഈ കുഞ്ഞുമോ, അതാ പിറ്റേ ദിവസം വീണ്ടും വീട്ടിലേക്ക് വരികയാണ്. സ്കൂളും കഴിഞ്ഞ് വീണ്ടും ബാഗ് തുറന്നു നോക്കുമ്പോഴോ ആദ്യത്തെ ദിവസത്ത് ഉള്ളതിനേക്കാളും കൂടുതൽ സ്റ്റിക്കർ രണ്ടാമത്തെ ദിവസം ബാഗിലാണ്. ഉമ്മ അതൊരു ചെറിയ കാര്യമായി കണ്ടു. മൂന്നാമത്തെ ദിവസം നോക്കുമ്പോ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിലുള്ളതിനേക്കാളും കൂടുതൽ. ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച ഇങ്ങ് കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, സ്കൂളും കഴിഞ്ഞ് വീട്ടിലെത്തിയ ഈ കുട്ടിയുടെ ചെറിയ കുഞ്ഞുമോന, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവന്റെ ബാഗ് അങ്ങ് തുറന്നു നോക്കുമ്പോൾ ആ ബാഗ് നിറയെ സ്റ്റിക്കറുകളാണ്. അപ്പോഴാണ് ഉമ്മാക്കൊരു സംശയം, ഇതെന്താ ഇങ്ങനെ? കളിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റിക്കർ ആണെങ്കിൽ ബാഗ് നിറയെ സ്റ്റിക്കർ ഉണ്ടാവൽ എങ്ങനെയാണ്? ഇതിലെന്തോ ഒരു പന്തികേടുണ്ട്, ഇതിന് തിരിച്ചറിയുക തന്നെ വേണം. ആ ഉമ്മ കുറെ ചിന്തിച്ചു. ആ ഉമ്മ അതുമായി ബന്ധപ്പെട്ടതൊക്കെ ചെയ്തു, അതിനെ കുറിച്ച് അന്വേഷിച്ചു. അവസാനം ആ ഉമ്മാക്ക് കിട്ടിയ വിവരം, ആ കുട്ടിയുടെ ബാഗിൽ നിങ്ങൾ കണ്ട സ്റ്റിക്കർ കളിക്കാൻ ഉപയോഗിക്കുന്നതല്ല, LSD എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്നത്തെ ചെറിയ മക്കളെ വശീകരിക്കാനായി ലഹരി ഉൾക്കൊള്ളിച്ചിട്ടുള്ള സ്റ്റിക്കറാണ്. ആ ലഹരി ചേർത്തിട്ടുള്ള സ്റ്റിക്കർ നിങ്ങളുടെ കുട്ടികൾ ഉപയോഗിച്ചാൽ, ഒരു തവണ ഉപയോഗിച്ചാൽ 18 മണിക്കൂറുകളോളം നിങ്ങളുടെ കുട്ടികളുടെ ബോധം നഷ്ടപ്പെടുന്നു, സമനില തെറ്റുന്നു, അഥവാ നഷ്ടപ്പെട്ടു പോയ ബോധം തിരിച്ചു കിട്ടണമെങ്കിൽ 18 hours പിന്നിടണോ, 18 മണിക്കൂറോളം പിന്നിടണോ? ഇത് ഞാൻ ഒരു സാമ്പിൾ പറഞ്ഞതാണ്. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ അതിന്റെ ആളുകൾ വശീകരിക്കാൻ കണ്ടുപിടിച്ച തന്ത്രമാണിത്. സുബ്ഹാനല്ലാഹ്, ഗൾഫിൽ ചില ആളുകൾ പണമുണ്ടാക്കുകയാണ്. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലുടനീളം വൈറലായ ഒരു മെസ്സേജ്, ഒരു നടന്ന സംഭവമാണ്. എന്താണത്? സുബ്ഹാനല്ലാഹ്, നാട്ടിൽ നിന്ന് വിദേശത്തേക്ക്, ഞാൻ എന്തിനത് പറഞ്ഞു, ചരിത്രത്തിലേക്ക് ഞാൻ വരികയാണ്. അലോസരപ്പെടുത്തുന്നതല്ല, പക്ഷേ ലഹരി എത്ര കണ്ട് ചെറിയവരിലും വലിയവരിലും എത്ര കണ്ട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് ചിന്തിച്ചില്ലാന്ന് കണ്ടാൽ കാര്യം അപകടകരമാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്. ഗൾഫിലേക്ക് പോവാ ഒരു ചങ്ങാതി പ്രവാസി, നാട്ടിൽ വന്ന പ്രവാസി ഗൾഫിലേക്ക് തിരിച്ചു പോവാണ്. ആ പോകുന്ന സമയത്ത് ഗൾഫിലുള്ള സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടുന്ന് പിന്നെ മധുരമുള്ള സ്വീറ്റ്സ് തരുന്നു, അതുകൊണ്ട് വരുമ്പോ ആ സ്വീറ്റ്സുകളൊന്ന് കൊണ്ടുവരണം. ഇപ്പൊ സാധാരണഗതിയിൽ ഗൾഫിലേക്ക് പോണ സമയത്ത് നാട്ടിൽ നിന്ന് ഇങ്ങനെ പലതും കൊണ്ടുപോകാറുണ്ട്.
ഭാര്യന്റെ കയ്യിന്ന്, ഭാര്യയും കൂടി അവിടെ ഇല്ലാന്ന് കണ്ടാൽ പിന്നെ ഒരു കൊല്ലം കഴിയേണ്ടി വരും ഭാര്യന്റെ കയ്യിന്ന് ഭക്ഷണം കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഭാര്യനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും പെങ്ങളെ കൊണ്ടും ഒക്കെ ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഈ പ്രവാസികൾ നാട്ടിലുള്ള ചങ്ങായിനോട് പറഞ്ഞു, നീ അങ്ങോട്ട് വരുന്ന സമയത്ത് നിന്റെ കയ്യിൽ ഒരാൾ കൊണ്ടുവന്നൊരു സ്വീറ്റ്സ് കൊണ്ടുവരും, നീ അത് കൊണ്ടോണം. സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ സാധാരണഗതി ലഡുവോ ജിലേബിയോ എന്നൊക്കെ ഇവൻ തെറ്റിദ്ധരിച്ചതാ. പക്ഷെ ഇവൻ ചിന്തിച്ചില്ല എന്തിനാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് സ്വീറ്റ്സ് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം. ഇവനത് സ്വീറ്റ്സ് ആണെന്ന് മനസ്സിലാക്കി അത് കയ്യിൽ വെച്ചു, ഇവൻ അതാ കൊണ്ടുപോവാണ്. അല്ലാ, അവിടെ എത്തി നോക്കുമ്പോഴാ മനസ്സിലാകുന്നത് ഇത് കേവലം ഒരു സ്വീറ്റ്സ് അല്ല, ഇത് സ്വീറ്റ്സ് തന്നെയല്ല, ഇതെന്താണ്? ഇത് ബ്രൗൺ ഷുഗറാണ്, ലഹരിയാണ്. അപകടത്തിൽപ്പെട്ടു. മുസ്ലിമീങ്ങളെ കുറിച്ചാ ഞാൻ ഈ പറയുന്നത്. പണമുണ്ടാക്കുന്നത് അതിന്റെ മറവിലാണ്. ഇങ്ങനെ പലതും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഞാൻ ആ കാരണം രക്ഷിതാക്കളോട് പറയാതിരിക്കാൻ കഴിയില്ല, നമ്മുടെ മക്കള് മയക്കുമരുന്നിനടിമപ്പെടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാത്രി സമയങ്ങളിൽ നമ്മുടെ മക്കള് തെരുവുകളിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുണ്ടല്ലോ. അതാണ് വളരെ പ്രധാനപ്പെട്ട കാരണോ. ഒരു പെൺകുട്ടി നേരത്തെ തന്നെ വീട്ടിലെത്താതിരുന്നാൽ ഉമ്മ ചോദിക്കും മോളോട്, എന്താടി നേരത്തെ എത്താത്തത്? ഉപ്പ ചോദിക്കും, എന്താ ഇത്രയും വൈകിയത്? അതേ സമയത്ത് ഒരു മകൻ, യുവാവായ ഒരു മകൻ, ആ മകൻ വീട്ടിലെത്തുമ്പോ വൈകിയാൽ എന്തേ ഉപ്പ ചോദിക്കാത്തത്, നീ എന്താ വൈകിയത്? എന്തേ ഉമ്മ ചോദിക്കാത്തത്, നീ എന്താ ഇത്രയും ലേറ്റായി വീട്ടിലെത്തിയത്? ആത്മവിശ്വാസമാണ്, എന്റെ മകൻ നല്ലവനാണെന്ന ചിന്തയാണ്. രക്ഷിതാക്കളെ, രാത്രി സമയത്ത് നമ്മുടെ കുട്ടികൾ വീട്ടിലെത്തുന്നത് വൈകിട്ടാണെങ്കിൽ അവരെ ചോദ്യം ചെയ്യണേ. കാരണം രാത്രി സമയത്ത് നമ്മുടെ കുട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കൊണ്ടാണ്. ചില സമയങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഉമ്മമാരെ നിങ്ങളോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങള് നിങ്ങളുടെ ചെറിയ മക്കളില്ലേ, ചെറിയ കുട്ടികളില്ലേ, പിഞ്ചുമക്കള്, ആ പിഞ്ചുമക്കളെ മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേകമായ സമയം പറഞ്ഞിട്ട് ആ സമയത്ത് നിങ്ങളുടെ മക്കളെ പുറത്ത് ഉണ്ടാകാൻ പാടില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ സമയം? മഗ്‌രിബിന്റെ ആദ്യത്തെ സമയോ. മഗ്‌രിബിന്റെ ആദ്യത്തെ സമയം ചെറിയ മക്കള് പുറത്ത് കാണാൻ പാടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ കുട്ടികളെ ആ സമയത്തിന് മുമ്പ് തന്നെ അവരെ വീട്ടിൽ പ്രവേശിപ്പിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്താണെന്നറിയോ, ആ സമയത്തിനൊരു പ്രത്യേകമായ പന്തികേടുണ്ട്. എന്താണ് ആ സമയത്തിനുള്ള പ്രത്യേകത? പിശാചികൾ, പിശാചുക്കൾ വ്യാപകമായി കളിച്ച് നടക്കുന്ന സമയമാണത്. ആ സമയത്ത്, മഗ്‌രിബിന്റെ ആദ്യത്തെ സമയത്ത് കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ചിലപ്പോ പിശാചിന്റെ ശല്യം ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് ചെറിയ പിഞ്ചു മക്കളെ ആ സമയത്ത് വൈകുന്നേരം കളിക്കുന്നതാണെങ്കിലും ആ സമയമാകുമ്പോ വീട്ടിൽ തിരിച്ചെത്തിക്കണോ, അത് ഉമ്മാന്റെ ബാധ്യതയാ. അങ്ങനെ ചില സമയങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ യുവാക്കളെ, മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പുള്ള കാര്യം നമ്മുടെ സമുദായത്തിൽപ്പെട്ട ചില യുവാക്കൾ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ എന്താണ്? മുത്ത നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളതേ ചെയ്യാവൂ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പുള്ളത് ചെയ്യാൻ പാടില്ല. അതാണ് മുസ്ലിം ചെറുപ്പക്കാരുടെ കാര്യം. അതേ സമയത്ത് ഞാൻ ഇനി പറയാൻ പോകുന്നത്, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പുള്ള കാര്യമായി സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഇന്ന് വ്യാപകമായി മുസ്ലിം യുവാക്കൾ ചെയ്യുന്നുണ്ട്. ആ കാര്യമാണ് ഞാൻ
ഇനി പറയാൻ പോകുന്നത് അത് എന്നിലുണ്ടോ എന്ന് ഓരോ മുസ്ലിം ചെറുപ്പക്കാരനും ചിന്തിക്കണം. ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് പരിഹാരം കാണണം. ഇനിമേൽ അതുണ്ടാകാൻ പാടില്ല. കാരണം മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് ഇഷ്ടമില്ല. കരിഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹദീസ ബഅദൽ ഇശാ. ഇശാ കഴിഞ്ഞാ പിന്നെ ബേം കിടന്നുറങ്ങാൻ നോക്കിയോണം. ഇശാ കഴിഞ്ഞാൽ പിന്നിങ്ങനെ സ്വര പറഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവം അതാണല്ലോ. രാത്രി സമയത്ത് ഇങ്ങനെ ബൈക്ക് കൊടുത്ത് ഇങ്ങനെ കറങ്ങും, ഓരോ സ്ഥലത്ത് പോവും, പലരും ഇങ്ങനെ ഒരുമിച്ചു കൂടും, അവിടെ ഇങ്ങനെ ഗുണഗുണോ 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 നിറഞ്ഞൊരു സ്വര പറഞ്ഞ് നടക്കും. എന്താണ് അതിൽ നേട്ടം? ഒരു നേട്ടമല്ല. അവിടെ ഇങ്ങനെ പുക വലിക്കും, സിഗരറ്റ് വലിക്കും. ഉസ്താദേ പറഞ്ഞിട്ട് കാര്യമല്ല, അത് വല്ലാത്തൊരു ഹരാണ്. അതിലാണ് കിക്ക് കിട്ടൽ. ചില ചെറുപ്പക്കാരുടെ ന്യായ ആ കിക്ക് കിട്ടാൻ പാടില്ല. ആ കിക്ക് കിട്ടിയാൽ ഖബറിൽ മുങ്കരനെ കീരിന്റെ കിക്ക് വല്ലാത്ത കിക്കാ. അതുകൊണ്ട് ഇവിടെ കിട്ടുന്ന എല്ലാ കിക്കും എടുക്കാൻ പറ്റിയതല്ല. ദുനിയാവിലെ ഒരു കിക്കങ് എടുക്കുമ്പോ മനസ്സിലാക്കണം, ഈ കിക്കിന് പകരം ഇവിടെ ഞാൻ എന്റെ നൈമിഷികമായ സുഖത്തിന് ചില കിക്കുകൾ ഞാൻ നേടിയെടുക്കുകയാണ്. ഈ കിക്കിന് പകരം മുങ്കർന്ന കീരിന്റെ കിക്ക് കബറിനുണ്ടോ? എന്നാ പിന്നെ ദുനിയാവിൽ ഈ കിക്ക് വേണ്ട. ചെറുപ്പക്കാരെ, വളരെ ഗൗരവത്തിൽ നിങ്ങളോട് പറയാണ്, രാത്രി സമയത്ത് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരുപാട് നേരം അലഞ്ഞു തിരിഞ്ഞ് അവസാനം വളരെ വൈകിട്ട് വീട്ടിലെത്തുന്നൊരു ദുസ്വഭാവം അരുത് കേട്ടോ. ചിലപ്പോൾ ആ സമയത്തിലെ നിങ്ങളുടെ നടത്തമാണ് നിങ്ങളെ കൊലയാളികളാക്കി എടുക്കുന്നത്, മയക്കുമരുന്നിനടിമപ്പെടുന്നവരാക്കുന്നത്. അതുകൊണ്ട് ആ സമയം വളരെ ശ്രദ്ധിക്കണോ. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ മക്കളൊക്കെ വഴിപിഴക്കുന്ന മേഖലയാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വിദേശത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ അതാ എന്നെ ബന്ധപ്പെടുകയാണ്. ഞാൻ ആ മേഖല എങ്ങ് ചിന്തിച്ചു പോയി. ആ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഏതായാലും ഇന്ന് ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് അത് സൂചിപ്പിക്കുക തന്നെ വേണമെന്ന് ഞാൻ ചിന്തിച്ചു. എന്തേ കാരണം? എല്ലാറ്റിലുപരി നമ്മുടെ പ്രധാനപ്പെട്ടത് ആശയമാണ്. നമ്മുടെ വിശ്വാസം ഉറച്ചില്ല എന്ന് കണ്ടാൽ ഒന്നും രക്ഷയില്ല. ചോദിക്കട്ടെ ഞാൻ ഈ സദസ്സിലിരിക്കുന്നവരോട്, നിങ്ങളുടെ വീട്ടിലെ ഒരു മെമ്പർ, ഒരു അംഗം, അത് നിങ്ങളുടെ മകനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മകളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അനുജനാണ്, ജേട്ടനാണ്, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്, ഹിദായത്ത് ഇല്ലാത്തവനാകുന്നത് സഹിക്കാൻ പറ്റുമോ? ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ വല്ലാത്ത സങ്കടത്തോടെ പറഞ്ഞു, ഉസ്താദേ എനിക്കൊരനുജനുണ്ട്. ആ അനുജന്റെ ഫേസ്ബുക്ക് പേജ് ഇന്ന് തുറന്നു നോക്കിയപ്പോഴാണ് അവൻ ഒരു യുക്തിവാദിയായിരിക്കുന്ന കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഞെട്ടിപ്പോയി ഇതങ്ങ് കേട്ടപ്പോ. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ യുക്തിവാദിയാവുകയാണോ നിരീശ്വരവാദിയാവുകയാണോ? എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? സൃഷ്ടാവില്ല എന്ന വിശ്വാസം, അല്ലാഹു ഇല്ല എന്ന വിശ്വാസം, ഈ ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഇല്ല, ഇത് സ്വമേധയാൽ ഉണ്ടായി തീർന്നതാണെന്ന വിശ്വാസം, ഈ വിളിച്ചയാള് നല്ലൊരു മനുഷ്യനാണ്, എന്നോടൊക്കെ വലിയ ബന്ധമുള്ളൊരു കൂട്ടുകാരനാണ്, പക്ഷേ കരയുന്നു, സങ്കടം പറയുന്നു, വിഷമം കടിച്ചിറക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ഇവർ പറയാണ്, ഉസ്താദേ അവനെ ഒന്ന് നന്നാക്കി എടുക്കണോ? അവനിപ്പോ ഉള്ളത് ഒരു സ്ഥലത്താണ്, അവൻ അങ്ങനെയാണെന്ന് വീട്ടുകാർക്ക് ആർക്കും അറിയില്ല, ഉമ്മാക്കോ വീട്ടുകാർക്കോ ഒന്നും അറിയില്ല. ഇന്ന് ഞാൻ അവന്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു കമന്റ് കണ്ടപ്പോഴാണ്, ഇത് ഇവന്റെ ഐഡിയാണല്ലോ, ഈ കമന്റ് എഴുതിയിട്ടുള്ളത് ഇവനാണല്ലോ. നോക്കുമ്പോഴോ ആ കമന്റിൽ പറയുന്നത് അല്ലോ എന്നത് ഇല്ല.
ഞാൻ ഞെട്ടിപ്പോയി. ഇവൻ പറയാണ്, എന്നിട്ട് ഞാൻ എന്റെ സഹോദരനെ ബന്ധപ്പെട്ടു. എന്നിട്ട് ബന്ധപ്പെട്ടപ്പോ ഞാൻ അവനോട് ചോദിച്ചപ്പോ ഇവൻ പറയാണ്, നിനക്കെന്താ അറിയാ, അള്ളണ്ട് നിനക്ക് നിനക്കെന്ത് തെളിവാണ്. ജ്യേഷ്ഠനോട് അനുജൻ പറയാണ്, ഈ ജ്യേഷ്ഠൻ പറയാണ്, ഉസ്താദേ വളരെ പ്രയാസത്തിൽ അവനെയൊക്കെ ഞാൻ നോക്കിയതാണ്. എന്റെ അനുജനെ കുട്ടിയെ പോലെ ഞാൻ നോക്കിയതാണ്, മോനെ പോലെ നോക്കിയതാണ്. അത്രയും നല്ല രൂപത്തിൽ നോക്കിയിട്ട് ഇപ്പൊ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ അവനൊരു യുക്തിവാദിയായി മാറിയാ അത് വല്ലാത്തൊരപകടകരമല്ലേ. എത്ര പേരുണ്ട്! കാരണം ഇന്ന് ദീന് പഠിക്കുന്നത് പഴയ കാലം പോലെയല്ല. പഴയകാലത്ത് ആലിമീങ്ങളോ അവർ കിതാബ് പഠിച്ചിട്ടുള്ള ഇൽമുള്ളവരാണ്. ഞാൻ ഈ നോട്ടീസിൽ ഒരു ഉസ്താദിന്റെ പേര് കാണുന്നുണ്ട്. ആ മഹാന്റെ പേരിലാണ് നമ്മുടെ നഗരമുള്ളത്. കണാരാണ്ടി ഉസ്താദ് അല്ലാഹു അടുത്ത ദറദ വർദ്ധിപ്പിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹ്. അവരൊക്കെ എത്ര വലിയ ഇൽമുള്ളവരാണ്, നമുക്കൊന്നും ഇൽമില്ല. അവര് പറഞ്ഞു വെച്ചത് പറയലല്ലാതെ വേറെ ഒരു കാര്യവും നമുക്കില്ല. ഇവിടെ 40 ദിവസങ്ങളോളം പരമ്പരയായി വാത് പറഞ്ഞുകൊണ്ടിരുന്നവരാണ് അവർ. ഈ നാട്ടുകാരായ നിങ്ങൾക്ക് അവരെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. അത് വെറുതെ എന്തെങ്കിലും പറഞ്ഞ് സമയം പാഴാക്കലല്ല. അല്ലാ അല്ലാ ആരാണെന്ന് ശരിക്കും ശ്രോതാക്കൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രഭാഷണം. നാട്ടു വർത്തമാനങ്ങളൊന്നും പറഞ്ഞ് സമയം പാഴാക്കലല്ല. അതേസമയത്ത് അല്ലാനെ കുറിച്ച് വ്യക്തമായും പറഞ്ഞു കൊടുക്കുന്ന ഒരു ആശയം. ഇന്നത്തെ നമ്മുടെ പ്രഭാഷണം കേട്ട് എത്ര പേരാ നന്നാകുന്നത്, എത്രയാളുകളാ കണ്ണിൽ നിന്ന് കരച്ചില് വരുന്നത്, എത്രയാളുകളാ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നത്, എത്രയാളുകളാ മനസ്സ് മാറി ചിന്തിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയത്ത് അവരെ പോലെയുള്ള മഹാന്മാർ, അവർക്ക് പ്രഭാഷണ കലയുണ്ട്, പ്രഭാഷണ വൈഭവമുണ്ട്, നല്ല പാണ്ഡിത്യമുണ്ട്, ഇൽമുണ്ട്. അവരെങ്ങനെ പ്രസംഗിച്ചാലോ സദസ് ഒന്നാകെ കരയുന്നു. ജീവിതത്തിൽ തെറ്റ് ചെയ്തവനാണെങ്കിൽ മാറി ചിന്തിക്കുന്നു. കാരണം എന്താ? ആ ഇൽമുകൾ മുഴുവനും അവരതാ കിതാബുകളിൽ നിന്നും ഉസ്താദുമാരിൽ നിന്നും പഠിച്ചതാണ്. സുബ്ഹാനല്ലാഹ്. അവര് പ്രസംഗിക്കുന്ന സമയത്തോ നമ്മൾ ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് കിതാബുകളുടെ ഭാഗങ്ങൾ മൊബൈലിൽ ആഡ് ചെയ്തിട്ടാ വരിക, അതല്ലെങ്കിൽ നോട്ടിലോ ടാബ്ലറ്റിലോ ഐപാഡിലോ ആഡ് ചെയ്തിട്ടാ വരിക. അതേ സമയത്ത് അവരോ ഇല്ല, അവർക്ക് ഒരു ഉപകരണത്തിന്റെയും ആവശ്യമില്ല. കാരണം അതെല്ലാം അവരുടെ മനസ്സുകളിൽ അവർ ചേർത്തിയവരാണ്. അവർ എണീറ്റ് നിൽക്കുമ്പോഴേക്ക് ഏത് സമയത്ത് എന്ത് പറയണം അതവരെ മനസ്സിൽ നിന്നിങ്ങനെ നിർഗളിക്കുന്നു. അവരാണ് യഥാർത്ഥത്തിൽ മഹാന്മാർ. അതേ സമയത്ത് ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട, ഇന്ന് നമ്മുടെ കുട്ടികൾ അവരുടെ മതപരമായ കാര്യങ്ങൾ അറിയാൻ വാട്സപ്പ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഗൂഗിൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇന്നത്തെ കാര്യമായ ആലിമുല്ലല്ലാമയാണ് ഗൂഗിൾ. കാര്യമായ ഒരു ആലിമുല്ലല്ലാമ. പഴയ കാലത്ത് ഒരു ചെറിയ സംശയം എന്തെങ്കിലും ഒന്ന് വന്നാൽ ഉടൻ തന്നെ ഉസ്താദിന്റെ അടുത്തേക്ക് ചെല്ലും ആ സംശയത്തിന് പരിഹാരത്തിന്. അതേസമയത്ത് ഇന്നോ അതിനൊന്നും നേരല്ല. അതിന് പകരം എന്താ ചെയ്യാ, വേഗം ഇന്റർനെറ്റ് തുറക്കും, മൊബൈൽ ഡാറ്റ തുറക്കും, എന്നിട്ട് മെല്ലെ ഗൂഗിളിൽ പോയി ആ ഗൂഗിളിൽ നിന്ന് കണ്ടുപിടിക്കൂ. അതാ ഞാൻ പറഞ്ഞത് ആലിമുൽ അല്ലാമ ഗൂഗിളാ. ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ആരും പറയാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞത് അതാണ്. എന്നിട്ടോ ഗൂഗിളിലുള്ളത് ഏതാണ്? സുന്നത്ത് ജമാഅത്തിന്റേതാണോ, ഷിയാക്കളതാണോ, യുക്തിവാദികളതാണോ? അതൊന്നും നോക്കാതെ അതങ്ങ് പഠിക്കുകയാണ്. എന്നിട്ടിങ്ങനെ കിട്ടിയ പുസ്തകങ്ങളെല്ലാം വായിക്കുകയാണ്. ആ വായിച്ചതിൽ യുക്തിവാദമുണ്ട്, നിരീശ്വരവാദമുണ്ട്. രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികൾ യുക്തിവാദികളാകുന്നത് നമ്മൾ അറിയുന്നില്ല.
നമ്മുടെ മക്കളും നമ്മുടെ പേരമക്കളും ഇന്നത്തെ ന്യൂജൻ മക്കളാണ്. ആ ന്യൂജൻ കുട്ടികൾ യുക്തിവാദികളായി മാറുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ അങ്ങനെയാകാൻ പാടില്ല. ഇത് വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതേ സമയത്ത് മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ മഹാന്മാരെ ചരിത്രം എടുത്തു നോക്കിയാലോ, ആ മഹാന്മാർ അവരുടെ കുട്ടികളെ വളരെ നല്ല രൂപത്തിൽ വളർത്തിയത് കൊണ്ടാണ് ആ മഹാന്മാർ മഹാന്മാരായത്. ഉമ്മമാരെ മക്കളെ വളർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഉമ്മമാരാണ്. കാരണം എന്താണ്? കുട്ടികളെ കൂടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഉമ്മയാണ്. ബാപ്പ പലപ്പോഴും വീട്ടിന്റെ പുറത്താണ്. കുട്ടികളോട് പലപ്പോഴും ഇണങ്ങിച്ചേരുന്നത് ഉമ്മയാണ്. അതുകൊണ്ടല്ലേ മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ ഏതെല്ലാം മഹാന്മാരുണ്ടോ, ഇത് റജബ് മാസമാണ്. ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസമാണ്. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, ശാഫിഈ ഇമാം വഫാത്തായ മാസമാണ്. ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മഹാന്മാർ വഫാത്തായ മാസമാണ്. ശാഫിഈ ഇമാം വലിയ മഹാനാകാൻ കാരണം ആരാണ്? കാരണം അവിടുത്തെ ഉമ്മയാണ്. അതുപോലെ തന്നെ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു മദ്ഹബിന്റെ ഇമാമാണ്, ശാഫിഈ ഇമാമിന്റെ ശിഷ്യനാണ്. അവർ വലിയ മഹാനാകാൻ കാരണം ഉമ്മയാണ്. മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മദ്ഹബിന്റെ ഇമാമാണ്, വലിയ മഹാനാകാൻ കാരണം ഉമ്മയാണ്. അബൂ ഹനീഫ തങ്ങളും അതുപോലെ. ഇതുപോലെ ഏതെല്ലാം മഹാന്മാർ മുൻകാലങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ, ആ മഹാന്മാരെ മുഴുവനും ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്താൻ കാരണം ഉമ്മയാണ്. അതുകൊണ്ടാണ് ഷാഫി ഇമാമിന്റെ ചരിത്രത്തിൽ കാണാം എത്ര വലിയ മഹാനാണ് ഷാഫി ഇമാം, എത്ര വലിയ മഹാനാണ് ഷാഫി ഇമാമിന്റെ ചരിത്രത്തിൽ കാണാം. ഷാഫി ഇമാമിന്റെയും അവിടുത്തെ ഉസ്താദായ മാലിക് തങ്ങളുടെയും മകളുടെ ഇടയിൽ നടന്നൊരു കാര്യമുണ്ട്. ആ സംഭവത്തെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്. അതെന്താ? ഷാഫിഈ ഇമാം മദീനയിൽ വന്നു. ഷാഫിഈ ഇമാം ജനിക്കുന്നത് അതേ ഷാമിലാണ്. ഷാമിലുള്ള ഷാഫിഈ ഇമാമിനെ ഉമ്മ മക്കത്തേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നു. എന്തിന്? മക്കയിൽ വെച്ചിട്ട് ഇൽമ് കൊടുക്കാൻ. അതാണ്, എവിടെങ്കിലും ഒരു കേന്ദ്രമുണ്ടെന്ന് കേട്ടപ്പോഴേക്ക് അവിടെ കൂട്ടിക്കൊണ്ടുപോയി കുട്ടികളെ ചേർത്തലല്ല. അങ്ങനെ ചേർത്തിയാലാണ് ബാപ്പ മരിച്ചിട്ട് കിടക്കുന്ന സമയത്ത് ബാപ്പാന്റെ മയ്യത്തിന്റെ അടുത്ത് വന്ന് ഖുർആൻ ഓതാൻ മക്കളെ കിട്ടൂല. എന്താ കാരണം? അത് ബാപ്പാനോട് കുട്ടി ചെയ്ത നന്ദിയ. ചെറുപ്പത്തിൽ ബാപ്പ ഇസ്ലാമിന്റെ പേരിലുള്ള ഒരു കലാലയം കണ്ടപ്പോ അവിടെ പോയി ചേർത്തി. അത് ഏത് കലാലയമാണ്? മയ്യത്തിന്റെ അടുത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന കലാലയമാണ് എന്ന് ബാപ്പ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ബാപ്പാക്ക് കിട്ടിയ ഗുണന്താ? ബാപ്പ മരിച്ചു കിടക്കുന്ന സമയത്ത് ബാപ്പാന്റെ മയ്യത്തിന്റെ അടുത്ത് ഖുർആൻ ഓതാൻ മക്കളെ കിട്ടിയില്ല. അതേസമയം ഷാഫിഈ ഇമാമിന്റെ ചരിത്രം എങ്ങനെയാണ്? ഷാമിൽ നിന്ന് ഷാഫിഈ ഇമാമിന്റെ ഉമ്മ, അതുകൊണ്ടാണ് ഉമ്മയാണ് ഷാഫിഈ ഇമാമിന്റെ വളർച്ചയുടെ കാരണം. ഷാഫി ഇമാം വലിയ മഹാനല്ലേ? ഏതുവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പഠിപ്പിച്ചു, ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഖുറൈശി തറവാട്ടിൽ ഒരു പണ്ഡിതൻ വരാനുണ്ട്. ആ പണ്ഡിതൻ ലോകമൊട്ടാകെ ഇൽമു കൊണ്ട് നിറക്കുകയാണ്. ആ പണ്ഡിതന്റെ ഇൽമ് ലോകമെമ്പാടും വ്യാപിക്കുകയാണ്. ആ ഷാഫി ഇമാം ആ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് ഷാഫി ഇമാമിനെ കുറിച്ചാണെന്ന് പിൽക്കാലത്തുള്ള പണ്ഡിതന്മാര് പഠിപ്പിച്ചു. ആ ഷാഫി ഇമാം അത്രയും വലിയ സ്ഥാനത്ത് എത്താൻ കാരണം ഉമ്മ വളർത്തിയതാ. കാരണം മഹാനവരികൾക്ക് 2 വയസ്സ് പ്രായമുള്ള സമയത്ത് ബാപ്പ മരണപ്പെട്ടു. ഷാഫി ഇമാമിന്റെ ചരിത്രത്തിൽ കാണാം ബാപ്പ കുട്ടിക്ക് 2 വയസ്സുള്ള കാലത്ത് തന്നെ ബാപ്പങ്ങ് മരണപ്പെട്ടു. അപ്പൊ യതീമായ നിലക്കാണ് ഷാഫി ഇമാം വളരുന്നത്. പക്ഷേ
ഒരു ബാപ്പാന്റെ കുറവ് ഉമ്മ കാണിച്ചില്ല, ഒരു ബാപ്പ ഇല്ല എന്നൊരു കാര്യം ഉമ്മ കാണിച്ചില്ല. ليس اليتيم الذي قد مات والده بل اليتيم يتيم العلم والادب. ഒരു യതീം എന്ന് പറഞ്ഞാൽ നേർച്ചയാക്കിയാൽ ആ നേർച്ച വീടാൻ പറ്റിയ യതീം, അത് പ്രായപൂർത്തിയാകാത്ത ബാപ്പ മരണപ്പെട്ട കുട്ടി, അതാണ് നേർച്ചയാക്കിയാൽ വീടുന്ന യതീം. അതേ സമയത്ത് മഹാന്മാർ വേറൊരു യതീമിനെ പഠിപ്പിച്ചു, അതാരാണ് ആ യതീം? ബാപ്പ ഇല്ലാത്ത ആളല്ല യഥാർത്ഥ യതീം. പിന്നെ ബാപ്പ ഉണ്ടായിട്ടും ആ ബാപ്പ കുട്ടിനെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, കുട്ടി നന്നാകുന്നില്ല, കുട്ടിക്ക് ആത്മീയ വിദ്യാഭ്യാസമില്ല, കുട്ടിയിൽ അച്ചടക്കമില്ല, ഇതൊന്നും ബാപ്പ കുട്ടിയിൽ ഉണ്ടാക്കിയെടുത്തില്ല, ആ കുട്ടിയാണ് യതീം. ബാപ്പ ഉണ്ടായാലും അക്കുട്ടിയാണ് യതീം. രണ്ടു ഭാഗത്തേക്കും ബക്കറ്റ് കൊടുത്തേക്കുന്നുണ്ട്. നല്ല സംഭാവന നിക്ഷേപിക്കുക. അള്ളാഹു ബർക്കത്ത് തരട്ടെ, അള്ളാഹു ഖൈർ നൽകട്ടെ. നമ്മളെ മൂസ ഇസ്മായിൽ അവരൊക്കെ ബാപ്പാണല്ലോ ഈ മുന്നിലിരിക്കുന്നല്ലേ, അല്ലേ? നമ്മളെ ആജിക്ക അള്ളാഹു നല്ല ആഫിയത്ത് കൊടുക്കട്ടെ, ഖൈർ നൽകട്ടെ, സന്തോഷം നൽകട്ടെ. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ പരിചയമുള്ളവരും ഇല്ലാത്തവരും നമ്മൾ ഈ ഭാഗത്തൊക്കെ വേദന വന്നാൽ സദസ്സിലിരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ സദസ്സിൽ കാണുന്നുണ്ട്. അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ബക്കറ്റ് കൊടുത്തേക്കുന്നുണ്ട്, നല്ല സംഭാവന. ഉമ്മമാരും അതിൽ നിക്ഷേപിക്കുക, പുരുഷന്മാരും ശേഖരിക്കുക. അള്ളാഹുവേ, എന്ത് പ്രയാസം ഈ മുഅ്മിനീങ്ങളിൽ ഉണ്ടെങ്കിൽ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഞാൻ പറഞ്ഞ ചരിത്രം മറക്കണ്ട. ഷാഫി മാമിനെ ബാപ്പ മരണപ്പെട്ടു രണ്ടാം വയസ്സിൽ, ഉമ്മയാണ് ഷാഫി മാമിനെ വളർത്തുന്നത്. ആ ഷാഫി മാമിന്റെ ഉമ്മ ആദ്യമായി തന്റെ മകനെ പഠിപ്പിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലം മക്കയാണ്. ലോകത്ത് വലിയ മഹത്വമുള്ള നാടാണ് മക്ക. ഇന്ന അവ്വല ബൈതിൻ ഉലി അലിന്നാസി ലല്ലദീ ബിബക്ക, ലോകത്തെ ഒന്നാമത്തെ ആരാധനാ മന്ദിരമുള്ള കേന്ദ്രം അത് മക്കയാണ്. അതുകൊണ്ടാണ് മക്കള് നന്നാകാൻ രക്ഷിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലം നല്ല സ്ഥലമായിരിക്കണം. അതിനാണ് മക്കയെ തിരഞ്ഞെടുക്കുന്നത്. അതിന്റെ പിന്നിൽ വേറൊരു രഹസ്യം കൂടിയുണ്ട്, ഇപ്പൊ പറയാൻ നേരമല്ല, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞ വിഷയം മറക്കണ്ട. ആ ഷാഫി മാമിനെ മക്കയിൽ കൊണ്ടുപോയി ചേർത്തി പഠിപ്പിച്ചു. എന്നിട്ടോ ഷാഫി മാമി 7 വയസ്സായപ്പോ ഖുർആന് കാണാതെ പഠിച്ചു. നമ്മുടെ കൂട്ടത്തിൽ എത്ര രക്ഷിതാക്കൾക്കുണ്ട്, എന്റെ മകൻ ഒരു ഹാഫിളാകണോ, എന്റെ മകൻ ഒരു ഹാഫിളാകണോ. ചില സ്ഥലത്ത് ഹാഫിളാവുക എന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. അതും കൂടി ഞാൻ ഇടയ്ക്ക് വെച്ച് കൊണ്ടുവരുന്നു. ചില രക്ഷിതാക്കൾക്ക് കുട്ടികൾ ഹാഫിളായാ മതി, വേറൊന്നും വേണ്ട, അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഹിഫ്ളു കോളേജിൽ ചേർത്തുന്നവരുണ്ട്. അങ്ങനെ മാത്രമായാ പറ്റൂല. ഖുർആൻ 30 ജുസ് കാണാതെ പഠിച്ചാൽ പിന്നീട് അതിൽ പറഞ്ഞ കാര്യം എന്താണ് എന്നതിനെ പഠിപ്പിക്കുന്ന കേന്ദ്രത്തിലും ചേർത്തേണ്ടതുണ്ട്. അപ്പോഴേ കുട്ടികൾ ഇഫുള് പറഞ്ഞതിന്റെ കാര്യം, പഠിച്ചതിന്റെ കാര്യം ഒന്നും കൂടി ഉപയോഗപ്പെടുക. ഖുർആൻ ഇഫുള് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ്. അതുകൊണ്ടാണ് ഖുർആനിന്റെ ആളുകൾക്ക് വലിയ ബഹുമാനമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സ്വന്തം ആളുകളായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങളെ കൂട്ടത്തിൽ അള്ളാന്റെ ആളുകളായി അറിയപ്പെട്ട ചില ആളുകളുണ്ട്. അങ്ങനല്ലേ? അങ്ങനെയുണ്ട്. ചില ആളുകളിലേക്ക് ചേർത്തു നോക്കിയാൽ ഇവർക്ക് മഹത്വം കിട്ടും. അതുകൊണ്ടാണല്ലോ അസ്ഹാബുൽ കൈഫിലേക്ക് ചേർത്തിട്ടല്ലേ ഖിത്മീർ എന്ന നായ. ആ നായക്ക് മാത്രം കിട്ടാൻ കാരണം എന്താ? ആ ഗുഹയിൽ വസിച്ച 7 വരുന്ന ചെറുപ്പക്കാരിലേക്ക് ചേർത്തി നോക്കിയത് കൊണ്ടാണ്. അങ്ങനെയാണ്, ചേർത്തിയിട്ട് വായിക്കുമ്പോ അതിന് മഹത്വം കിട്ടും. നമ്മളെ ഉസ്താദ് പറയാറുണ്ട്, ഗൾഫില് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളാപ്പ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നിങ്ങൾ എന്താ ആമീൻ പറയാത്തത്? എന്റെ ഭാഷ മനസ്സിലാക്കണില്ലേ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഒപ്പം നമുക്കും അള്ളാഹു ആഫിയത്ത് തരട്ടെ. അപ്പോ ഖലീൽ തങ്ങളാപ്പ ഗൾഫിൽ പോയിപ്പോ ഒരു ആചാര വീട്ടിൽ പോവാ,
അങ്ങനെ ആചാരെ വീട്ടിൽ പോണ സമയത്ത് അവിടെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ ആചാർക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആചാരെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്, എന്റെ ഒപ്പം കല്ലിൽ തങ്ങൾ ഉണ്ട്, ഞങ്ങള് വീട്ടിലേക്ക് വരികയാണ്, എന്റെ കൂടെ ആരുണ്ട്? കലിയിൽ തങ്ങളപ്പുണ്ട്. അപ്പൊ ഈ പുരക്കാരനോ, ഇയാള് വലിയ വളവനാ, ഇയാൾക്ക് തങ്ങന്മാരെയും ആലുമീങ്ങളും ഒക്കെ സൽക്കരിച്ച് നല്ല പരിചയമുള്ള ആളാ. നമ്മൾ ഈ ഭാഗത്തുള്ള ആളുകളെ പോലെ ഇവർക്ക് എത്ര സൽക്കാരം കൊടുത്താലും ഒരു മടിയില്ലാത്ത ആളുകളാ. ഞാൻ എന്റെ നാട്ടിൽ പോയാൽ അവിടുത്തെ ചെറുപ്പക്കാരോട് ഞാൻ പറയും, എടാ അങ്ങള് കല്യാണം കഴിക്കുകയാണെങ്കിൽ ഈ ഭാഗത്തുനിന്ന് കല്യാണം കഴിച്ചാൽ മതി എന്ന് ഞാൻ പറയും. എന്റെ കാരണം അറിയോ? കാരണം എത്ര ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും ഒരു മടിയില്ലാത്ത ഉമ്മമാരും സഹോദരിമാരാ. അള്ളാഹു വലിയ ബർക്കത്തേട്ടെ. ഞാനിപ്പോ അവരെ ഒന്ന് സോപ്പിടാൻ വേണ്ടിട്ടൊന്നും പറയല്ല, ഉള്ളത് പറയാം. എനിക്ക് ആരെയും സോപ്പിടുന്ന ഒരു സ്വഭാവമല്ല. എന്താ കാരണം? ഞാൻ ഈ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ വാതിന് വരുന്ന ആളായത് കൊണ്ട് എനിക്കറിയാം ഓരോ വീട്ടിലെ ഉമ്മമാരെ. ഇപ്പൊ ഇന്ന് തന്നെ നമ്മളെ മഹമ്മൂദ് ക അയാളെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടാ, അല്ലെ? കഴിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വരാ. യാ അല്ലാഹ്, എനിക്കുള്ളത് ഞാനപ്പോ ഈ വിഭവങ്ങളൊക്കെ കണ്ടപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു പോയി, എനിക്കൊരു 10-12 വയറുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ഈ ഒരൊറ്റ വയറിലെല്ലാം കൂടി കഴിക്കാൻ കഴിയില്ലല്ലോ. അതേ സമയത്ത് ഒന്ന് കഴിച്ചാൽ ഉടൻ വേറൊന്ന് കഴിച്ചാൽ പിന്നെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വോളിബോളും ഫുട്ബോളും ഒക്കെ ഇങ്ങനെ കളിക്കാൻ തുടങ്ങും. പിന്നെ നമ്മളെ വയതൊന്നും നടക്കൂല. അള്ളാഹു തആല ആ വീട്ടുകാർക്ക് വലിയ ബർക്കത്ത് കൊടുക്കട്ടെ. അവർ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു തആല വഴികളൊക്കെ തുറന്നു കൊടുക്കട്ടെ. ശാരീരികമായ ക്ഷീണവും തളർച്ചയൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ബിഹഖ് റസൂലില്ലാഹി. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആചാര്യങ്ങളെ വീട്ടിലേക്ക് വരാ. അപ്പൊ ഞാൻ ഇത് പറഞ്ഞ വെറുതല്ലോ, ഞാൻ ഈ ഭാഗത്തെല്ലാം വരുമ്പോ എന്തൊക്കെ ഒരു ഭക്ഷണം, നമ്മളെ നാട്ടിലൊന്നും കാണാത്തൊരു സാധനം ഉണ്ട് ഇങ്ങനെ. സുബാന ജല്ല ജലാല, കാണുമ്പോ തന്നെ തിന്നണ്ടാന്ന് തോന്നും, ബഹുമാനിച്ചിട്ട് എടുത്തു വെക്കാം. അങ്ങനെ ഉണ്ടല്ലോ ചില സാധനങ്ങളെ, തിന്നിട്ട് വേസ്റ്റ് ആക്കണ്ട, ബഹുമാനിച്ചിട്ട് എടുത്തു വെക്കാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഇതിന് പറയാന്ന്. അപ്പൊ പറഞ്ഞു ടയറപ്പോ എന്ന് പറഞ്ഞു. ടയറപ്പോ നമ്മളെ നാട്ടിലൊന്നും ഈ ടയറപ്പനെ കണ്ടില്ല, കാണുന്നുണ്ട ഇല്ല, ടയറപ്പോ. പിന്നെ പറഞ്ഞു അതിന് ഒറട്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഒറട്ടി എന്ന് പറഞ്ഞൊരു കൊടകിൽ ഒരു ഒറട്ടി ഉണ്ട്, അത് ഇതല്ല, ഇത് വേറെ ഒറട്ടിയാ, അങ്ങനെ വേറെ ഉണ്ട്. അപ്പൊ അങ്ങനെ അള്ളാഹു തആല ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ വലിയ ബർക്കത്ത് കേട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്, ഈ ചെറുപ്പക്കാരൻ അങ്ങ് പോയപ്പോ ഖലീൽ തങ്ങളപ്പ എന്റെ കൂടെ ഉണ്ട്, ആചാര്യ ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്, ഖലീൽ തങ്ങളപ്പ എന്റെ കൂടെ ഉണ്ട്. അപ്പോ ഈ വീട്ടിലത്തെ ആചാർ പറഞ്ഞ അങ്ങനെയാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാതെ വേണ്ട വേണ്ട, അങ്ങനെയാണെങ്കിൽ വേണ്ട. പിന്നെ ഖലീൽ തങ്ങളപ്പാന്റെ കൂടെ ഇജ്ജി വരികയാണെങ്കിൽ ഓക്കെ, അന്റെ കൂടെ ഖലീൽ തങ്ങളപ്പ ഒന്നും വരവേണ്ട. ഖലീൽ തങ്ങളപ്പ വരുന്ന സമയത്ത് തങ്ങളെ കൂടെ നീ വരികയാണെങ്കിൽ അത് രണ്ട് രണ്ടാ. എന്റെ കൂടെ ഖലീൽ തങ്ങളപ്പ വരാന്ന് പറഞ്ഞാൽ ഞാനാണ് കാര്യമായിട്ട് വരിക, കൂടെ ഉണ്ട്. അതേസമയത്ത് ഖലീൽ തങ്ങളപ്പാന്റെ കൂടെ ഞാൻ വരാന്ന് പറഞ്ഞാലോ, ഖലീൽ തങ്ങളപ്പാണ് കാര്യമായിട്ട് വരിക, കൂടെ ആദ്യമായിട്ട് ഞാൻ ഉണ്ട്, അതാ എന്റെ അർത്ഥം. അങ്ങനെ ഉണ്ട് പറയുമ്പോ ഓരോ വാക്ക് ശ്രദ്ധിക്കണം അല്ലേ. ഈ പഴയ ഫോൺ ഉണ്ടല്ലോ സിനാവർ, ഇപ്പോഴല്ലേ ഈ മൊബൈൽ ഒക്കെ വന്നത്. ഈ പഴയ മൊബൈൽ ഇല്ലേ, ഫോണില്ലേ, മൊബൈലല്ല ഫോണ്, അങ്ങനെ വെക്കും, അങ്ങനെ റിംഗായി ഇങ്ങനെ എടുത്ത് സംസാരിക്കും, അവിടെ ഇങ്ങനെ വെക്കും. അപ്പൊ ആ ഫോണ് ശരിക്കും അങ്ങനെ ലെവലില്ലാന്ന് കണ്ടാൽ നമ്മളെ നാട്ടിൽ പറയും ഫോണ് ഡെഡായി എന്ന് പറയും. ഇവിടെ പറയോ? ഇവിടെ അങ്ങനെ പറയാറുണ്ടോ? ഇല്ല. എന്നാ പിന്നെ സലാമത്തായി. ഫോണ് ഡെഡായി എന്ന് പറയും. ഡെഡ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പദ, ഡെഡ് എന്ന് പറഞ്ഞ എന്താ, മാത്ത, ജീവൻ പോയി എന്ന അതിന്റെ അർത്ഥം. അതേ സമയത്ത് ഏതോ ഒരുത്തന്റെ ഉമ്മ മരിച്ചപ്പോ എന്താടാ നീ കരണത്, എന്റെ ഉമ്മ ഡെഡായി എന്ന് പറയോ? നമ്മളെ നാട്ടിന്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ട് കാര്യമല്ല, ഇവിടെ അല്ലെങ്കിൽ എന്നെ പറയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഭാഷ, ഓരോ പദങ്ങൾ എവിടെ പ്രയോഗിക്കണം അവിടെ പ്രയോഗിക്കാവൂ, എല്ലായിടത്തും പ്രയോഗിക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. ഞാൻ പറഞ്ഞു തന്നത് ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി, എന്താ സ്വലാത്ത് ഇല്ലാത്തത്? മുഹമ്മദുർ റസൂലുള്ളാഹി. ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? കൊയഞ്ഞോ? തളർന്നോ? മൂന്നുമില്ല. അപ്പൊ ഇവ മനുഷ്യന്മാരല്ലേ, മലക്കുകളാ, മലക്കുകളാ. അള്ളാഹു തആല നല്ല ആഫിയത്ത് വർദ്ധിപ്പിച്ച് തരട്ടെ, ഉള്ള ക്ഷീണങ്ങളൊക്കെ റബ്ബ് മാറ്റി തരട്ടെ, തളർച്ചകളെല്ലാം അള്ളാഹു മാറ്റി തരട്ടെ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതാണ് അള്ളാഹന്റെ ആളുകൾ എന്ന് പറഞ്ഞു. ആരാണത്? സ്വഹാബത്ത് ചോദിച്ചു. ജനങ്ങളെ കൂട്ടത്തിൽ അള്ളാഹന്റെ ആളുകളായി ചിലരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരാരാണ്? മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാമിലുൽ ഖുർആൻ ചുമന്ന് നടക്കുന്നവർ ഖുർആന്റെ ആളുകൾ, അവർ അള്ളാഹന്റെ ആളുകളാണ്. ജീവിതത്തിൽ ഖുർആൻ പാരായണം നിത്യമാക്കണേ ഉമ്മമാരെ,
സിനിമ കാണുന്നത് നിർത്തണം, സീരിയലുകൾക്ക് മുന്നിൽ തപസ്സിരിക്കുന്നത് നിർത്തൽ ചെയ്യണം, ഖുർആനിന്റെ ആളുകളായി മാറണോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കളെ ഖുർആൻ കാണാതെ പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇപ്പൊ നമുക്കറിയാം, സിറാജുൽ ഹുദയുടെ കീഴിലും ജാമിഅ മർക്കദു സഖാഫത്തി സുന്നിയയുടെ കീഴിലും ഉമ്മമാരെ നിങ്ങൾക്ക് അറിഞ്ഞു കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സഹറത്തുൽ ഖുർആനിന്റെ പേരിലും നൗറത്തുൽ ഖുർആനിന്റെ പേരിലും നമ്മുടെ ചെറിയ മക്കൾ, 3 വയസ്സ് പൂർത്തിയായ കുട്ടികൾ, ആ കുട്ടികൾ 1 വർഷമാകുമ്പോഴേക്ക് അതാ ഖുർആനിൽ അതാ ഖുർആൻ പഠിക്കുകയാണ്. അവരുടെ 3 വർഷത്തിന്റെ കോഴ്സ് അങ്ങ് തീരുമ്പോഴേക്ക് ഖുർആൻ അതാ 30 ജുസും പഠിക്കുകയാണ്. അതിന്റെ കൂടെ 1 ജുസ് കാണാതെ പഠിക്കുന്നു. ഒപ്പം കിടന്നുറങ്ങുന്ന സമയത്ത് എന്ത് ദിക്റ ചൊല്ലേണ്ടത്, അത് ചൊല്ലുകയാണ്. ഉണരുന്ന സമയത്ത് എന്ത് ദിക്റ ചൊല്ലണം, അത് ചൊല്ലുകയാണ്. സ്വന്തം ചൊല്ലുന്നു എന്ന് മാത്രമല്ല, ക്ഷീണം പിടിച്ച ബാപ്പ കുട്ടിന്റെ അടുത്ത് കിടന്നുറങ്ങുമ്പോ, ബാപ്പാ ഉതുവെടുത്തോ, ഉതുവെടുത്തിട്ട് കിടന്നുറങ്ങിക്കോ. ഉമ്മ അടുക്കളയിൽ നിന്ന് ക്ഷീണം പിടിച്ചിട്ട് വന്ന് കിടന്നുറങ്ങുമ്പോ, ഈ സഹറത്തുൽ ഖുർആനിലും നൗറത്തുൽ ഖുർആനിലും പഠിക്കാൻ പോകുന്ന കുഞ്ഞുമോൾ ഉമ്മാനോട് പറയാണ്, ഉമ്മാ ക്ഷീണണ്ടായിട്ട് ഉറങ്ങല്ലേ, പറ്റൂല, ഉതുവെടുത്തു വന്നോ. എന്നിട്ട് ഉമ്മ ഉതുവെടുത്തു വന്നിട്ട് കിടന്നുറങ്ങാൻ നോക്കുമ്പോ ഉമ്മാനോട് കുഞ്ഞു പറയാണ്, 4 വയസ്സുള്ള കുഞ്ഞു പറയാണ്, എന്താ പറയണത്, ഉമ്മാ ഫാത്തിഹ ഓതിക്കോ, 33 സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കോ, 33 അൽഹംദുലില്ലാഹ് ചൊല്ലിക്കോ, 34 അല്ലാഹു അക്ബർ ചൊല്ലിക്കോ. ചെറിയ കുഞ്ഞുമ്മാനെ തിരുത്തുകയാണ്, അത് പഠിപ്പിക്കുകയാണ്. സഹറത്തുൽ ഖുർആൻ നൗറത്തുൽ ഖുർആൻ, അതിനെ നമ്മുടെ കുട്ടികളെ ചേർത്തി പഠിപ്പിക്കാൻ അവസരം കാണണോ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. 3 പേരുണ്ടല്ലോ, അവരെ അല്ലാഹു ബഹുമാനിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ കാണാം, 3 പേരെ അല്ലാഹു തആല ബഹുമാനിച്ചിരിക്കുകയാണ്. 3 ആളുകളെ അല്ലാഹു ബഹുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളും അവരെ ബഹുമാനിക്കൽ അനിവാര്യമാണെന്ന പറഞ്ഞതിന്റെ അർത്ഥം, അല്ലാഹു ബഹുമാനിച്ചെങ്കിൽ പിന്നെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അല്ലല്ലേ ബഹുമാനിക്കുക. ആരാണ് 3 പേർ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 1 ഇമാമുൻ ആദിലൂൻ, നീതിമാനായ ഭരണാധികാരി. ആ നീതിമാനായ ഭരണാധികാരി, ആ ഭരണാധികാരി നല്ല നീതിയുള്ള ഭരണാധികാരിയാണെങ്കിൽ അല്ലാഹ് അവരെ ബഹുമാനിക്കുന്നു, പരിഗണിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും അവരെ ബഹുമാനിച്ചോ. 2-ാമത്തവരാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീ ശൈബത്തിം മുസ്ലിം. സുബ്ഹാനല്ലാഹ്, ഒരു മുസ്ലിമായ പ്രായം ചെന്നയാള്, പ്രായം ചെന്ന നരബാധിച്ചയാള്, താടിരോമങ്ങളും തലമുടിയൊക്കെ നരച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആളാണെങ്കിൽ അല്ലാഹ് അവരെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ഏത് സ്ഥലത്തായാലും പ്രായമുള്ളവരെ ഓവർടേക്ക് ചെയ്യണമെന്ന ചിന്താഗതി അല്ലാഹുവിനോട് കാണിക്കുന്ന ധിക്കാരമാ. അത് മഹല്ലുകളിലായാലും ശരി, സംഘടനാ പ്രവർത്തനങ്ങളിലായാലും ശരി, വീട്ടിലായാലും അയൽവക്കക്കാരിലും കുടുംബാംഗങ്ങളിലായാലും ശരി, പ്രായമുള്ളവരുണ്ടോ, അവരെ അല്ലാഹ് ബഹുമാനിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹ് അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ബഹുമാനിക്കാതെ നിർവാഹമില്ല. 3-ാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ലാഹ് ബഹുമാനിക്കുന്ന 3 വിഭാഗങ്ങളിൽ 3-ാമത്തവരാരാണ്? ഹാമിലുൽ ഖുർആൻ. ഖുർആനിന്റെ ആളുകളില്ലേ, ഖുർആനിന്റെ ആളുകൾ, അവരെ അല്ലാഹ് ബഹുമാനിക്കുന്നു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഖുർആനിന്റെ ആളുകളാക്കി മാറ്റണം. അതിന് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ കുട്ടികളെ ഉണ്ടാക്കിയെടുക്കണം. അത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഷാഫി ഇമാമിനെ റളിയല്ലാഹു അൻഹു ഉമ്മ കൂട്ടിക്കൊണ്ടുപോയി മക്കയിൽ ചേർക്കുകയാണ്. ആ മക്കയിൽ ഷാഫി ഇമാം പഠിച്ച് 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 7 വയസ്സായപ്പോ ഖുർആന് മുഴുവനും കാണാതെ പഠിച്ചു. ഉമ്മമാരെ, നമ്മുടെ കുട്ടികൾക്ക് ആർട്സ് വേണ്ട എന്നല്ല, കോമേഴ്സിന്റെ എഡ്യൂക്കേഷൻ വേണ്ട എന്നല്ല, സയൻസിന്റെ എഡ്യൂക്കേഷൻ വേണ്ട എന്നല്ല,
അതൊക്കെ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് വേണ്ടതാണ്. പക്ഷെ കബറിൽ കിടക്കുമ്പോ ആർട്സിന്റെ ക്വസ്റ്റ്യൻ കബറിലില്ല, സയൻസിന്റെ ക്വസ്റ്റ്യൻ കബറിലില്ല, കോമേഴ്സിന്റെ ക്വസ്റ്റ്യൻ കബറിലില്ല. ആ കബറിലുള്ളത് ആത്മീയ ചോദ്യമാണ്. അതിന് പരിഹാരം ആത്മീയ വിദ്യാഭ്യാസമാണ്. കൃത്യമായും സ്കൂളിൽ കുട്ടികൾ എത്തുന്നുണ്ടോ ഇല്ലയെന്ന് ശ്രദ്ധിക്കുന്ന രക്ഷിതാക്കൾ, എന്റെ മകൻ മദ്രസയിൽ പോകാറുണ്ടോ, എത്താറുണ്ടോ, കൃത്യസമയത്ത് എത്തിച്ചേരാറുണ്ടോ എന്ന് ശ്രദ്ധിക്കാതെ പോകുന്നത് അപകടകരമാണ്. സ്കൂളിൽ ഒരു ഹെഡ് മാസ്റ്ററോ എച്ച് എം ഒ പ്രിൻസിപ്പളോ പേരൻസ് മീറ്റിംഗ് വിളിക്കുമ്പോഴേക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും കല്യാണമുണ്ടെങ്കിലും അതൊക്കെ ഒഴിവാക്കിയിട്ട് പേരൻസ് മീറ്റിംഗിൽ എത്തിച്ചേരുന്ന രക്ഷിതാക്കളെ, മദ്രസയിലെ സദുർ ഉസ്താദ്, മദ്രസയിലെ പ്രധാനപ്പെട്ട ഉസ്താദ് കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഒരു പേരൻസ് മീറ്റിംഗ് വിളിക്കുമ്പോ അതിനെ രക്ഷിതാക്കളെ കിട്ടാതിരുന്നാൽ അപകടമല്ലയോ? ചരിത്രം മറക്കണ്ട, ഞാൻ അതിലേക്ക് വരികയാണ്. 7 വയസ്സായപ്പോ ഷാഫിമാം ഖുർആന് കാണാതെ പഠിച്ചു. പിന്നീട് ഖുർആൻ പഠനം കഴിഞ്ഞപ്പോ ഷാഫിമാമിനെ ഉമ്മ കൂട്ടിക്കൊണ്ടു പോകുന്നത് മദീനയിലേക്കാണ്. കൈഫ മക്കിയത മുജ്കോ കർദേ ഖുദാ മാംഗതാ ഹേ ദുആ മേ മദീനേ ചലാ മുസ്കുറാഹേ ലഗി ദിൽ കോ ഹരേ കിലി ജോ മതാ ജോ മദീനേ ചലാ. ലോകനേതാവിന്റെ മദീനയാണത്. ആ മദീനയിൽ ചേർക്കുകയാണ്, മദീനത്തെ പള്ളിയിൽ പഠിക്കുകയാണ് ഷാഫിമാ. ആരാണ് മദീനത്തെ പള്ളിയിലെ ഉസ്താദ്? അതേ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു. ആ മാലിക് ഇബ്നു അനസ് തങ്ങളെ ദർസിൽ പഠിക്കുകയാണ്. മാലിക് ഇബ്നു അനസ് തങ്ങളെ ദർസിൽ പഠിക്കുമ്പോ 10 വർഷം അങ്ങ് പൂർത്തിയായപ്പോ മാലിക് ഇമാമിന്റെ വലിയ ഗ്രന്ഥമുണ്ട് മുഅത്താ, അത് മുഴുവനും ഷാഫി ഇമാം കാണാതെ പഠിച്ചു. 20 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഫത്വകൾ കൊടുക്കാനായി. ഫത്വ എന്ന് പറഞ്ഞ എന്താ? തോന്നിയത് പറയലല്ല. ചില ആളുകൾ അങ്ങനെയാ മനസ്സിലാക്കിയത്, തോന്നിയൽ പറയലാണ് ഫത്വ. അങ്ങനൊന്നുമല്ല, ഒരു മസാല വരുമ്പോ വലിയ വലിയ ആലിമികൾ സ്റ്റേജിലുണ്ട്, അവരൊക്കെ വലിയ വലിയ മഹാന്മാരാണ്. അതുകൊണ്ടാണ് ആ മസാല വരുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി അത് കൊടുക്കാൻ പറ്റിയ വലിയ വലിയ മഹാന്മാരാണ് ഇമാമിങ്ങൾ. അതേസമയത്ത് ചില ആളുകൾ മസാല ഇങ്ങനെ ചോദിക്കുമ്പോ വായയിൽ വരുന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെലുത്തുണ്ട്, ഒരു വാക്ക്, ഇങ്ങനെ തൊള്ളയിൽ വരുന്നത് ഇങ്ങനെ പറയുന്നെ മസാല, അതങ്ങ് മസാലാക്കി എടുക്ക. നമ്മളെ നാട്ടില് സ്ത്രീകളൊക്കെ ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ, ബിരിയാണിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ മസാല ചേർക്കാന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പൊ അതാണ് ചില ആളുകൾ മസാലയാ പറഞ്ഞു കൊടുക്ക, മസാല പറഞ്ഞു കൊടുക്കാറില്ല. സുബാന ജല്ല ജലാലു, ഒരു ചങ്ങാതി ഇങ്ങനെ സുബൈക്ക് കുനൂത്തങ്ങ് ഒഴിവാക്കി. മറന്നതാ, കുനൂത്ത് വേണമെന്ന് കരുതിട്ട് ഒഴിവാക്കിയതൊന്നുമില്ല, പിന്നെ മറന്നതാ. അങ്ങനെ മറന്നപ്പോ സുബാനല്ലാ, നാട്ടിലൊരു തലേകെട്ട് കെട്ടിട്ട് നടക്കുന്ന ഒരു ചങ്ങാതി ഉണ്ട്. അപ്പൊ ഈ തലേകെട്ട് കെട്ടിട്ട് നടക്കുന്ന ഒരു ചങ്ങാതി, ആ ചങ്ങാതി ആലിമൊന്നുമല്ല, മൊയിലാറൊന്നുമല്ല, പക്ഷേ ഒരു പാവം മനുഷ്യനാ. പക്ഷെ അയാൾ ഇങ്ങനെ തലേകെട്ട്, മൂപ്പരൊരു ആഗ്രഹമാണ് തലേകെട്ട് കെട്ടി നടക്ക. ഓരോരുത്തർക്കും അങ്ങനെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ മൂപ്പരിങ്ങനെ തലേകെട്ട് കെട്ടി നടക്കുകയാണ്. അപ്പൊ തലേകെട്ടി കെട്ടി നടക്കുന്ന സമയത്ത് ഈ കുനൂത്ത് ഒഴിവാക്കിയ മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു ഇയാളോട്, പിന്നെ ഞാൻ ഇന്ന് രാവിലെ കുനൂത്ത് ഒഴിവാക്കി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു പിടുത്തമില്ല, ഒന്ന് പറഞ്ഞുതരാവോ? അപ്പൊ ഇയാൾ എന്ത് പറഞ്ഞു കൊടുക്കാനാ? ഇയാൾക്ക് കുനൂത്ത് അറിഞ്ഞാൻ എന്തെന്ന് അറിയില്ല, എന്നല്ലേ കുനൂത്ത് ഒഴിവാക്കിയാൽ പറഞ്ഞു കൊടുക്കണോ പരിഹാരോ? അപ്പൊ ഇയാളോട് ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞു, പിന്നെ ഇയാളിങ്ങനെ കുറെ നേരം ചിന്തിച്ചിട്ട് ഇയാൾക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ കഴിയണില്ല. അപ്പൊ അവസാനം പിന്നെ അവസാനത്തൊരു ഉണ്ടല്ലോ, എന്താ? ദേഷ്യം വരാ. ചോദ്യത്തിന് മറുപടി ഇല്ലാതാവുമ്പോ ദേഷ്യം വന്നാ പിന്നെ പാസ്സായിക്കോളൂ. അപ്പൊ ഇയാളങ്ങ് ദേഷ്യം പിടിച്ചിട്ട് കുനൂത്ത് ഒഴിവാക്കേ. അതെങ്ങനെ കുനൂത്ത് ഒഴിവാക്കല്? കുനൂത്ത് അങ്ങനെ ഒഴിവാക്കാൻ പാടില്ല.
അപ്പൊ ഇവൻ കുറച്ചു നേരം ഇവനും ബോളനാ പൊട്ടനാ. കുറച്ച കഴിഞ്ഞാൽ ഇവൻ ചിന്തിച്ചില്ല കുനൂത്ത് ഒഴിവാക്കിയതിനെ കുറിച്ചാ ഞാൻ വന്നിട്ട് മസല വിൽക്കണത്. അതേസമയത്ത് അതിനല്ലേ മറുപടി പറയേണ്ടി വരിക. ഇവൻ ചിന്തിച്ചു അത് ശരിയല്ല രബ്ബേ, കുനൂത്ത് ഒരു പ്രധാനപ്പെട്ട സുന്നത്തല്ലേ, ഞാൻ ഇതെങ്ങനെ ഒഴിവാക്കി. ഇയാളങ്ങ് പറഞ്ഞ് പേടിപ്പിച്ചു, ഇനി മേലാൽ ഒഴിവാക്കാൻ പാടില്ല. അതോ കിടപോടെ പരിഹാരായി. അങ്ങനെ ഉണ്ട് ചില ആളുകള്, ഇതങ്ങനല്ല, ഇത് ഫത്വയാണ്. ദീനിന്റെ കാര്യം വെട്ടിത്തുറന്നു കിതാബിന്റെ അടിസ്ഥാനത്തിൽ പറയണോ? നിങ്ങൾ ഈ പറഞ്ഞ ഫത്വ ഏത് കിതാബിലുണ്ടെന്ന് ചോദിച്ചാൽ കിതാബിന്റെ പേര് പറഞ്ഞു കൊടുക്കണം. അതാരുടെ കിതാബാണെന്ന് പറയണം. എത്രാം വാള്യത്തിലുണ്ടെന്ന് പറയണം. എത്രാമത്തെ പേജിലുണ്ടെന്ന് പറയണം. അതെല്ലാം പറയാൻ പറ്റിയ ആലിമീങ്ങളാണ് മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ കേട്ടോ. അടുത്തൊരു ചങ്ങായി സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തിരിച്ചു പോയ ഒരു പുത്തനാശയക്കാരനായ ഒരു ചങ്ങായിന്റെ പ്രസംഗം ഇങ്ങനെ കേട്ടു. അപ്പൊ അച്ചങ്ങാതി പറയാ, പിന്നെ മുട്ട് മറക്കണമെന്നൊന്നില്ല, നിസ്കരിക്കണ സമയത്ത് പിന്നെ ഷെഡിട്ടിട്ട് നിസ്കരിച്ചാ മതി. നമസ്കാര അങ്ങനെ ഉണ്ട്. ഇനിയിപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും ഷെഡിട്ടിട്ട് ആരെങ്കിലും നിസ്കരിക്കുന്നത് കാണുമ്പോ മനസ്സിലാക്കിയാ മതി, ഇത് സൈസ് വേറെയാണ്. ഷെഡിട്ട് നിസ്കരിച്ചാ മതി. നമസ്കാര ഒരു പുത്തനാശയക്കാരൻ പ്രസംഗിക്ക, അതിനെന്താ തെളിവ്? മൗലവി ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? ലോകം അംഗീകരിച്ച ഒരു കളി കണ്ടില്ലേ നിങ്ങൾ? അതാ തെളിവ്. ആ ലോകം അംഗീകരിച്ച കളിവ് കേരളക്കാർക്ക് ആ കളി പരിചയപ്പെടുത്തോണ്ടതില്ലല്ലോ. ഫുട്ബോൾ, ലോകം അംഗീകരിച്ച കളിയാണ് ഫുട്ബോൾ. അപ്പൊ ഫുട്ബോൾ കളിക്കുന്ന സമയത്തൊക്കെ അത് ഇട്ടിട്ടല്ലേ കളിക്കുക. അപ്പൊ മനസ്സിലായില്ലേ നിസ്കരിക്കുമ്പോ അതിടാന്ന്. എന്ത് മനസ്സിലാവല്? അത് ഫുട്ബോൾ കളിയാ, ഇത് നിസ്കാര ഇബാദത്താ. പക്ഷെ മൗലവി അങ്ങനെയാ പറയണേ. പക്ഷെ ജീവൻ പോയിക്കണോ, അതുകൊണ്ടൊന്നും കൂടുതൽ പറയണ്ട. ഞാൻ പറഞ്ഞു തന്നത് അങ്ങനെയാണ്. സാഫി മാങ് അങ്ങനെയല്ല. 20 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഫത്വ പറയാൻ തുടങ്ങി, അംഗീകാരം കിട്ടി. ആ സാഫി മാമിനെ ഉമ്മമാരെ പറഞ്ഞല്ലോ, കുട്ടികളെ വളർത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. എല്ലാ സാഹചര്യം കുട്ടികളെ വളർത്താൻ ഇന്നുണ്ട്. പഴയ കാലം പോലെയല്ല. പഴയ കാലത്ത് ഒരു സ്ഥാപനത്തിൽ പോയി ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ ചേർത്തണമെങ്കിൽ എത്ര ദൂരം പോകണോ? പഴയ കാലത്ത് എന്റെ കർണാടകയിൽ തന്നെ, കർണാടകയിൽ നിന്ന് സ്ഥാപനത്തിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ കേരളത്തിൽ വരണം. ഇന്ന് അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് കർണാടക സ്റ്റേറ്റിൽ തന്നെ ഒരുപാട് ജില്ലകളിൽ സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. കാലം ഇന്ന് മാറിയിരിക്കുകയാണ്. പക്ഷെ അതിൽ ചേർത്തിയിട്ട് പഠിപ്പിക്കാനുള്ളൊരു നല്ല മനസ്സും ചിന്തയും രക്ഷിതാക്കൾക്കുണ്ടാകണമെന്നതാണ് ആവശ്യം. കാരണം നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഷാഫിമാമിന്റെ ഉമ്മ മകനെ പഠിപ്പിക്കുന്നു. ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദിനോ, ആ ഉസ്താദിന് ശമ്പളം കൊടുക്കാൻ പൈസയില്ല. ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദിന് ശമ്പളം കൊടുക്കാൻ കയ്യിൽ പൈസയില്ല. അങ്ങനെ ആയപ്പോ ശരിക്കും മനസ്സിലാക്കണേ ഉമ്മമാരെ, സ്വന്തം വീട്, ആ വീട് പണയം വെച്ചിട്ടാണ് ഷാഫി ഇമാമാകുന്ന മകനെ പഠിപ്പിച്ചതെന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് ഷാഫി ഇമാം പറയാറുണ്ടായിരുന്നു, എന്റെ ചെറുപ്പത്തിൽ 2 വയസ്സുള്ള സമയത്ത് ബാപ്പ മരണപ്പെട്ടെങ്കിലും ഞാനൊരു യത്തീമാണെങ്കിലും അതേ സ്വന്തം വീട് വെച്ചിട്ട് പണയം വെച്ചിട്ട് ഇൽമു പഠിപ്പിച്ച എന്റെ ഉമ്മാനെ എനിക്ക് മറക്കാൻ പറ്റൂല. എത്ര വലിയ പ്രയാസമാണെന്നറിയാമോ? അന്ന് മറ്റുള്ള കുട്ടികളൊക്കെ കടലാസിൽ എഴുതുന്ന സമയത്ത് ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്ന ഇൽമ് കടലാസിൽ എഴുതി കൊടുക്കാൻ ഷാഫി മാമിന്റെ കയ്യിൽ കടലാസ് വാങ്ങാൻ പണമില്ല. അന്ന് എവിടെയെങ്കിലും എല്ലുകൾ ഉണ്ടെങ്കിൽ ആ കാണുന്ന നല്ല തെളിച്ചമുള്ള ക്ലീൻ ഉള്ള എല്ല്, ആ എല്ലെങ്ങ് സ്വരൂപിച്ച് അതിലൂടെ ഷാഫി മാമ ഇൽമ എഴുതി വെക്കുകയാണ്. ആ എല്ലിൽ എഴുതി വെച്ച് പൂർത്തിയായാലോ അതിനെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ്. അങ്ങനെ പഠിച്ച മഹാന ബഹുമാനപ്പെട്ട ഷാഫി മാം. അതുകൊണ്ടല്ലേ ആ ഷാഫി ഇമാം മാലിക് ഇമാമിന്റെ വീട്ടിൽ ഒരു സൽക്കാരത്തിന് വന്നു.
ഉസ്താദിന്റെ വീട്ടിലേക്ക് ശിഷ്യൻ സൽക്കാരത്തിന് വരിക. അങ്ങനെ വന്നപ്പോ മാലിക് ഇമാമിന്റെ മകൾ ഷാഫി ഇമാമിനെ നല്ലവണ്ണം ശ്രദ്ധിച്ചു. എന്തേ കാരണം? ഉസ്താദായ മാലിക് ഇമാം വീട്ടിൽ വന്നാൽ മക്കളോട് ഷാഫി ഇമാമിന്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, എന്റെ ദർസിൽ ഒരു ശിഷ്യനുണ്ട് മുഹമ്മദ് എന്നാണ് പേര്, ഷാഫി ഇമാമിനെ കുറിച്ചാ പറയുന്നത്, നല്ല ഇൽമുള്ള ശിഷ്യനാണ്, നല്ല ബുദ്ധിയുള്ള ശിഷ്യനാണ്. ആ ശിഷ്യനെ കുറിച്ച് വീട്ടുകാരെ മക്കളെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കൂ. അപ്പൊ മകൾ ചിന്തിച്ചതാണ്, ഏതായാലും ആ ശിഷ്യനാണല്ലോ വീട്ടിലെ സൽക്കാരത്തിന് വന്നത്, ആ ശിഷ്യൻ ബാപ്പ പറഞ്ഞതുപോലെയാണോ അല്ലേ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആളുകളെ കുറിച്ച് ഇങ്ങനെ നല്ലത് പറഞ്ഞാൽ. അങ്ങനെ ഉണ്ട് ചില ആളുകൾ, നിങ്ങളൊക്കെ നല്ലവരാ. എന്താ ഏതെങ്കിലും ഒരു ഉസ്താദ് വാതിന് വന്നാൽ ചില വീട്ടിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചാൽ വീട്ടുകാരിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും, വാതിന് വന്ന ഉസ്താദ് ഇടത്തെ കയ്യില് വെള്ളം കുടിക്കുന്നുണ്ടാ നോക്കണോ, ടോയ്ലറ്റിൽ കയറുന്ന സമയത്ത് ചെരുപ്പ് ചില വീട്ടിൽ ചെരുപ്പ് വെക്കാറില്ല, എന്തിനറിയോ? എന്തിന്? ടോയ്ലറ്റിൽ ചെരുപ്പ് വേണം എന്ന് അറിയാത്തത് കൊണ്ടല്ല. പിന്നെ വന്ന ഉസ്താദ് ടോയ്ലറ്റ് ഇങ്ങനെ നോക്കുമ്പോ ചെരുപ്പ് ഇല്ലാതാവുമ്പോ ഏ ഹല്ലി വല്ലി എന്ന് പറഞ്ഞിട്ട് കയറുവോ? അതല്ല, ടോയ്ലറ്റിൽ കയറുന്ന സമയത്ത് ചെരുപ്പ് വേണല്ലോ എന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടോ ഇല്ലേ? ഇന്ന് അങ്ങനെ പഴയ കാലം പോലെയല്ല, ഇന്ന് തിരിയാനും ഇല്ല മറിയാനും ഇല്ല. അതാ ഇന്നലെ കോഴിക്കോട് ജില്ലന്ന് ഒരാള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ നിങ്ങള് എ പി വിഭാഗം വിട്ടിട്ട് സമസ്തക്ക് പോയി എന്ന് പറഞ്ഞു കേട്ടല്ലോ. ഞാൻ ചോദിച്ചു അങ്ങനെ കേട്ടോ? ആ എന്നാ ഞാനിപ്പൊ ആദ്യായിട്ടാ കേട്ടത്. ഞാനിപ്പൊ ആദ്യായി ഇങ്ങനെ തോന്നിയത് ഇങ്ങനെ വിടലാ, വിടലെന്നെ വിടലേ. നമ്മളൊന്നും ആ കൂട്ടത്തിൽ പെടാൻ പാടില്ല. നമ്മൾ ആരായാലും നമ്മൾ ഉറച്ച സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളായി സർവ്വ ആലിമീങ്ങളെയും തങ്ങന്മാരെയും ബഹുമാനിക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാനിതങ്ങ് കേട്ടപ്പോ ഞെട്ടിപ്പോ, നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല, ഒക്കെ ഇങ്ങനെ വീക്ഷിക്ക. അപ്പൊ സംഭവം എന്താ, ഏതോ ഒരു സ്റ്റേജിൽ കയറിയിട്ട് ശംസുലുലമാ ഇ കെ ഉസ്താദിനെ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടാവും, അപ്പോഴേക്ക് തുടങ്ങി. അങ്ങനെയുണ്ടോ? നമ്മളോട് നമ്മളെ ഉസ്താദുമാർ സുൽത്താനുലമാ ഷെയ്ഖുന എ പി ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മർക്കസിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് കർണാടകയിൽ ഉപ്പിനങ്ങാടി എന്നൊരു സ്ഥലമുണ്ട്. നിങ്ങൾക്ക് എന്ത് ഉപ്പിനങ്ങാടി? ശാത്തപ്പൻ എന്ത് മേശരം നിറഞ്ഞ പോലെ ഇവിടെ കോഴിക്കോട് വന്നിട്ട് ഉപ്പിനങ്ങാടി എന്ന് പറയുമ്പോ എന്ത് ഉപ്പിനങ്ങാടി? നമ്മളെ കർണാടകത്തെ ഒരു സ്ഥലത്തിന്റെ പേരാ മംഗലാപുരം ഭാഗത്ത്. എന്നാലും ചില ആളുകളുണ്ട് ഈ ഭാഗക്കാരൊക്കെ, പലരും നമ്മളെ നാട്ടിൽ നിന്ന് വന്നിട്ട് പൈസ ഉണ്ടാക്കിയവരൊക്കെ ഉണ്ട്, അവിടെ വന്നിട്ട് കച്ചവടം എല്ലാക്കിയവരുണ്ട്. അല്ലാ വറക്കത്തെ കേട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത്, അവിടെ പോയപ്പോ ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ മർക്കസിൽ പഠിക്കുന്ന സമയത്താ അന്ന് എല്ലാവർക്കും ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ കെ ഉസ്താദിന് ഞാൻ ദുആ ചെയ്തു. നമ്മളങ്ങനെ ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തപ്പോ സുബ്ഹാന ജല്ല ജലാലുഹു ഉസ്താദിന് ഈ വിവരം കിട്ടി. അന്ന് ഞാൻ മർക്കസിൽ പഠിക്കുന്ന സമയം മുത്താലിമ ഉസ്താദിന് വിവരം കിട്ടി. ഉസ്താദ് എന്നെ റൂമിൽ വിളിച്ചു, വിളിച്ചു ചോദിച്ചു ഇങ്ങനെ ഇങ്ങനെ നീ പ്രസംഗിച്ചതെല്ലാം കേട്ടു, അപ്പോ ഓർക്ക് ഈ കെ ഓർക്ക് നിങ്ങൾ നീ ദുആ ചെയ്തു എന്ന് അറിഞ്ഞു. എന്നിട്ട് ഉസ്താദ് എന്നോട് പറയാ ഇനി പ്രഭാഷണം അങ്ങനെ തന്നെ തുടർന്നോട്ടെ എന്ന്. ഇങ്ങനെ അങ്ങനെയല്ലോ ദുആ ചെയ്യാൻ പോലേ എന്നല്ല പറഞ്ഞ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഒരു അടി അങ്ങോട്ട് വെച്ചു. അപ്പൊ ആ പ്രസംഗമാണ് ഇന്നും ഉള്ളത്, അല്ലാഹു നിലനിർത്തി തരട്ടെ. അപ്പോഴേക്ക് ചില ആളുകൾ പറഞ്ഞു ഈ വിട്ടു വിട്ടു പോയി എന്ന് പറഞ്ഞു. അതാരും തെറ്റിദ്ധരിക്കണ്ട എന്ന് പറയാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞതാ. പക്ഷെ നമ്മള് ഏതില് പ്രവർത്തിക്കുമ്പോഴും ഒരു തങ്ങളെയും ചീത്ത പറയൂല, ഒരാലിമിനെയും ചീത്ത പറയൂല. അത് രാഷ്ട്രീയത്തിന് പേരിലായാലും ദീനിന്റെ പേരിലായാലും നമ്മൾ ആലിമീങ്ങളെയോ തങ്ങന്മാരെയോ നിസ്സാരപ്പെടുത്തൂല, ഇരിക്കട്ടെ. ഞാൻ എന്തിനാ പറഞ്ഞു തരോ? ഇപ്പൊ കാലം എങ്ങനെയാ, അങ്ങോട്ട് തിരിയാനില്ല ഇങ്ങോട്ട് തിരിയാനില്ല, അപ്പോഴൊക്കെ എന്നെ പ്രശ്നമായി. സുബ്ഹാന ജല്ല ജലാലു. ഇന്നലെ നമ്മൾ അവിടത്തേക്ക് നമ്മളെ സ്ഥാപനത്തേക്ക് ഒരു കുടുംബം വന്നു ദർസ് കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ അവരെ ഒരു ചെറിയ കുട്ടിനെ പിടിച്ച് ഞാൻ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോഴേക്ക് ചില സ്ഥലത്ത് വന്നു, എന്താ അറിയോ, ഉസ്താദിന്റെ മോളാണ്, എനിക്ക് അങ്ങനത്തെ ഒരു മോളേ ഇല്ല, മോളുണ്ട് രണ്ട് മക്കളുണ്ടത് വേറെയാ. അപ്പൊ നമ്മൾ ഇന്ന് കാലം അങ്ങനെയാണ്, യസ്തഗ്ഫൂന മിനന്നാസ് വലാ യസ്തഗ്ഫൂന മിനല്ലാഹ്. കാലം അങ്ങനെയാണ്, ജനങ്ങളൊക്കെ എങ്ങനെ നോക്കുക, നമ്മളങ്ങനെ ആകാൻ പാടില്ല. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട, ബഹുമാനപ്പെട്ട ഷാഫി ഇമാം ചരിത്രം മറക്കണ്ട. മാലിക് ഇമാമിന്റെ വീട്ടിലെത്തി. അന്ന് മാലിക് ഇമാമിന്റെ മകൾ ഷാഫി ഇമാമിനെ ശ്രദ്ധിക്കുകയാണ്. എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? ബാപ്പ പറഞ്ഞതുപോലെ തന്നെയാണോ ഇവർ അല്ലേ എന്ന് ശ്രദ്ധിക്കുകയാണ്.
അതാ രണ്ട് കാര്യങ്ങളിൽ തെറ്റാണെന്ന് തോന്നിപ്പിക്കുന്നത്. അതാ രണ്ട് കാര്യം കണ്ടുപിടിച്ചു. സത്യത്തിൽ അത് തെറ്റൊന്നുമല്ല, പക്ഷെ ഈ മകൾക്ക് അങ്ങനെ തോന്നിയതാണ്. ഏതാണത്? രാത്രി സമയത്ത് നല്ല ഭക്ഷണം കൊടുത്തു. ഉസ്താദിന്റെ വീട്ടിൽ ശിഷ്യന് നല്ല ഭക്ഷണം ഏർപ്പെടുത്തി. ഷാഫി മാമ നല്ല വണ്ണം കഴിച്ചു. മറ്റൊന്ന് രാത്രി സമയത്ത് ഉളു എടുക്കാൻ വെള്ളം വെച്ചു. ഷാഫി മാമാണെങ്കിലോ രാത്രി ഉളു എടുത്തില്ല, കിടന്നു. അപ്പൊ ഈ മകൾ മാലിക് ഇമാമിന്റെ മകൾ മനസ്സിലാക്കിയത് രണ്ട് തെറ്റുകളാണെന്നാ തോന്നിയത്. ഏതാണ്? ഒന്ന്, ഷാഫി മാം വലിയ മാനാണല്ലോ, ഇങ്ങനെ കഴിക്കുവോ, നല്ലവണ്ണം കഴിച്ചല്ലോ. രണ്ടാമത്തത്, രാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല. അതിനെ കണ്ട ന്യായം എന്താണ്? ഉളു എടുക്കാനുള്ള വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ ഉളു എടുത്തിട്ടില്ല, കിടന്നിരിക്കുകയാണ്. അപ്പ പറയുന്നു, ബാപ്പാനോട് പറഞ്ഞു, മോള് ബാപ്പ, നിങ്ങളെ ശിഷ്യനായ മുഹമ്മദ് റളിയല്ലാഹു ഷാഫി മാമ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ, പക്ഷേ ആ ഷാഫി മാം രണ്ട് തെറ്റ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്ന്, രാത്രി നല്ലോണം കഴിച്ചല്ലോ, നല്ലവണ്ണം കഴിച്ചു. മറ്റൊന്ന്, ഉളു എടുക്കാനുള്ള വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, ഉളു എടുത്തിട്ടില്ല, കിടന്നിട്ടുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മാലിക് ഇമാം നേരെ പോയി ശിഷ്യന്റെ അടുത്ത് പോയി ചോദിച്ചു, ഇങ്ങനെ ഒരു കുറവ് കണ്ടിട്ടുണ്ട്, ശരിയാണോ? ശിഷ്യൻ പറഞ്ഞ മറുപടി, ഉസ്താദേ, ഒന്നാമത്തെ കുറവ് പറഞ്ഞത് രാത്രി ഉണ്ടാക്കിയ ഭക്ഷണം നല്ലവണ്ണം കഴിച്ചു എന്നല്ലേ? ശരിയാണ്. കാരണം പഠിക്കാൻ പോയ അന്ന് മുതൽ ഇന്നേ വരെ ഞാൻ ഇതുപോലെ കഴിച്ചിട്ടില്ല. കാരണം കഴിക്കുന്ന വിഭവങ്ങൾ ഹലാലാണോ ഹറാമാണോ എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് കഴിച്ചിട്ടില്ല. അതേ സമയത്ത് ഈ ഉണ്ടാക്കി തന്ന ഭക്ഷണമോ ചില്ലരക്കാരുടെ വീട്ടിലല്ല, മദീനത്തെ പള്ളിയിൽ വർഷങ്ങളോളം ദർസ് ചൊല്ലിക്കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച ദാറുൽ ഹിജ്റ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു എന്റെ ഉസ്താദിന്റെ വീട്ടിലെ ഭക്ഷണമാണ്, ഇത് ഹറാം കലർന്നതല്ല, ഹലാലായ ഭക്ഷണമാണ്, അതുകൊണ്ട് ഞാൻ വേറെയൊന്നും ചിന്തിക്കേണ്ടതില്ല, ഞാനങ്ങ് കഴിച്ചതാ. ഒന്നാമത്തതിന് മറുപടി. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഉളു എടുക്കാൻ വെള്ളം വെച്ചിരുന്നു, ഉളു എടുത്തിട്ടില്ല. അപ്പൊ രാത്രി നിങ്ങൾ കിടന്നിട്ടുണ്ട്, ഉളു എടുത്തിട്ടില്ല. അപ്പൊ തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ലയോ? ഷാഫി മാം പറഞ്ഞു, അല്ല, തഹജ്ജുദ് ആർക്കാണ്? രാത്രി കിടന്നവർക്കല്ലേ തഹജ്ജുദുള്ളൂ, അതേസമയം ഉറങ്ങിയവർക്കല്ലേ തഹജ്ജുദുള്ളൂ. ഞാൻ കിടന്നിട്ടേ ഉള്ളൂ, ഉറങ്ങിയിട്ടില്ല. എന്തേ കാരണം? ഞാൻ കിടന്നപ്പോൾ എന്റെ മനസ്സിലേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ്, എന്റെ ഉസ്താദായ അങ്ങ് എനിക്ക് ഓതി തന്ന ഹദീസ് എന്റെ മനസ്സിൽ ഓടി വരികയാണ്. ഞാൻ ആ ഹദീസ് മുന്നിൽ വെച്ചിട്ട് എത്ര മസല കണ്ടുപിടിച്ചു എന്നറിയാമോ? ആ ഹദീസ് ഞാൻ കണ്ടുപിടി ആ ഹദീസ് മുന്നിൽ വെച്ച് ഞാനതാ ഒരുപാട് മസലകൾ കണ്ടുപിടിച്ചു. ഫസ്തഖറജ്തു മിൻ ഹാദൽ ഹദീസ് അർബഈന മസല ഫിഖ്ഹിയ കർമ്മശാസ്ത്രപരമായ 40 ഫിഖ്ഹിന്റെ മസലകൾ ആ ഒരൊറ്റ ഹദീസിൽ നിന്ന് രാത്രി സമയത്ത് ഉറങ്ങാതെ കിടന്ന കിടത്തത്തിൽ ഞാൻ കണ്ടുപിടിച്ചു. കിടന്നിട്ടേ ഉള്ളൂ, ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാനായില്ല. അത്രയും വലിയ മഹാനാണ് ഷാഫി മാം. കിടന്ന കിടത്തത്തിൽ ഒരൊറ്റ രാത്രിയിൽ ഒരു ഹദീസ് മുന്നിൽ വെച്ചിട്ട് 40 ഫിഖ്ഹിന്റെ മസല അതേ തെരഞ്ഞെടുത്തതാണ്. ആ ഷാഫി മാമിന്റെ ഉയർച്ചയിലും വളർച്ചയിലും ഉമ്മാന്റെ തർബിയത്ത് വല്ലാത്ത തർബിയത്താ. അതുകൊണ്ടാ
ചരിത്രത്തിൽ കാണുന്നു. ഒരിക്കലും ഇടക്ക് ഷാഫി മാമിന് തോന്നി ഒന്ന് ഉമ്മാനെ കാണണം, ഉമ്മല്ലേ ഉള്ളൂ ബാപ്പല്ലല്ലോ, അപ്പൊ ഉമ്മാനൊന്ന് കാണണം. മദീനത്ത് പഠിക്കാ, മാലിക് ഇമാമിന്റെ ദർസിൽ പഠിക്കാണ്. ആ പഠിക്കുന്ന സമയത്താണ് ശിഷ്യനായ ഷാഫി മാമിന് മനസ്സിലൊരു ചിന്ത, ഉമ്മാനൊന്ന് കാണണം. അത് എപ്പോഴെങ്കിലേ ഒരിക്കലുള്ളൂ ഉമ്മാനെ കാണാൻ. അതേ സമയത്ത് ഇന്ന് മിക്കവാറും ഉമ്മാനെയാണ് കാണൽ കൂടുതൽ, ഇൽമു വളരെ കുറവാ ചിലയിടത്തോട്ടോ, എല്ലായിടത്തും ഒന്നുമല്ല. അപ്പൊ ഉമ്മാനെ ഒന്ന് പോയി കാണണം എന്നിടക്ക് തോന്നി. മാലിക് ഇമാമിനോട് സമ്മതം ചോദിച്ചു, ഉസ്താദ് സമ്മതം കൊടുത്തു. ഉസ്താദ് സമ്മതം കൊടുത്തു. സമ്മതം പല രൂപത്തിൽ കൊടുക്കാനുണ്ടാവും. സുബ്ഹാനല്ലാഹ്, ചില ശിഷ്യന്മാര് കിട്ടിയ സമ്മതം വളച്ചൊടിച്ചിട്ട് അങ്ങനെ പോവാറുണ്ട്. അതിനുണ്ട് രണ്ട് നിലക്കുള്ള സമ്മതം കൊടുക്കാറുണ്ട്. ഉസ്താദേ ഞാൻ വീട്ടിൽ പോയി വന്നാലോ, എന്നാ പോയിക്കോ, പോയി വാ. അപ്പോ ചിലപ്പോ രണ്ടാമത്തെ അത് യഥാർത്ഥ സമ്മതം കൊടുക്കല. അതേ സമയത്ത് ചിലപ്പോ ചോദിക്കും, ഉസ്താദേ ഞാനൊന്ന് വീട്ടിൽ പോയി വന്നാലോ. അതിനർത്ഥം എന്താ, വീട്ടിൽ പോകണ്ട, ഇവിടുന്ന് പോടാനാ. പക്ഷെ ഇവൻ അതിന് വേറെ സ്ഥലത്തേക്ക് കൊളുത്തി. ഇവൻ പറഞ്ഞു അത് വീട്ടിലേക്ക് പോകാനുള്ള സമ്മതം കിട്ടിയതാ. പിറ്റേന്ന് വന്നിട്ട് പുറം പൊളിയുന്ന സമയത്താ മനസ്സിലാവുക, അത് വീട്ടിലേക്ക് പോകാനുള്ള സമ്മതമല്ല, റൂമിലേക്ക് പറഞ്ഞയച്ചതാണ്. അപ്പൊ മാലിക് ഇമാമിനോട് സമ്മതം ചോദിച്ചു, ഷാഫി ഇമാം സമ്മതം ചോദിച്ചപ്പോ ഉസ്താദ് സമ്മതം കൊടുത്തു. പോവാണ്, ഉമ്മാനെ കാണാൻ പോവാ, പഠിക്കുന്ന കാലമാണ്, ഇടക്ക് ഉമ്മാനെ കാണാൻ പോവാണ്. വീട്ടിന്റെ മുറ്റത്തെത്തി, മുറ്റത്തെത്തിയപ്പോ വാതിലങ്ങ് മുട്ടി. വാതിൽ മുട്ടിയപ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഉമ്മ മക്കളെ വളർത്തേണ്ട രൂപം, അവരെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ടല്ല, അവർക്ക് പെൺകുട്ടികൾക്ക് മോട്ടോർ സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ടല്ല, അവർ ചോദിക്കുന്നത് വാങ്ങിക്കൊടുത്തിട്ടല്ല, കുട്ടികളെ വളർത്തേണ്ടത് ഇനി പറയും പോലെയാണ്. ഉമ്മ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ചോദിച്ചു, മൻ അന്ത, ആരാണ്, ആരാ വാതിൽ മുട്ടണ്? ശിഷ്യം പറഞ്ഞു, മാലിക് ഇമാമിന്റെ ശിഷ്യൻ പറയാണ്, ഷാഫി ഇമാമിന്റെ ഉമ്മാനോട് മകൻ പറയാണ്, ഉമ്മാ അന ഇബ്നുക മുഹമ്മദ്, ഞാൻ അങ്ങയുടെ, ഞാൻ നിങ്ങളുടെ മോനാണ്, മുഹമ്മദാണ് ഉമ്മാ. ഷാഫി ഇമാമിന്റെ പേര് മുഹമ്മദ് എന്നല്ലേ, ഞാൻ മുഹമ്മദാ. മുഹമ്മദ് എവിടുന്ന് വന്നതാണ്? മിനൽ മദീന, മദീനയിൽ നിന്ന് വന്നതാ. മോനെ എന്തുമായിട്ട് വന്നതാണ്? ഉമ്മ വാതില് തുറന്നിട്ടില്ല, വാതിൽ അപ്പോഴും അടച്ചിരിക്കാണ്, ഉമ്മ വീട്ടിന്റെ ഉള്ളിലാണ്, മകൻ പുറത്താ. മദീനയിൽ നിന്ന് വന്നതാണെന്ന് പറയുമ്പോ മോനെ എന്തുമായിട്ടാ വന്നത്? മകൻ പറഞ്ഞു, ബിൽ ഇൽമി വൽ അദബി, ഉമ്മാ പഠിച്ച ഇൽമുമായി വന്നതാണ്, ഉസ്താദ് പഠിപ്പിച്ച അദബുമായിട്ട് വന്നതാണ്. ഉമ്മ പറഞ്ഞു, എന്റെ മോനായിട്ടില്ല, എന്റെ മോനായിട്ടില്ല, പോയിക്കോ, പഠിച്ചിട്ട് ശരിക്കും പഠിച്ചിട്ട് വാ, യഥാർത്ഥത്തിൽ പഠനമായിട്ടില്ല. ഞാൻ ഏതൊരു പഠനം പഠിക്കണമെന്ന് കരുതി അയച്ചതാണോ, ആ പഠിപ്പ് കിട്ടിയിട്ടില്ല. ഉസ്താദിന്റെ കുറവല്ല, ഉസ്താദ് നല്ല ഉസ്താദാണ്, ദർസും നല്ല ദർസാണ്, മോന്റെ കുറവുമല്ല, മകനും നല്ല മോനാണ്. പക്ഷേ ചെറിയ തിരുത്തലുണ്ട്, പോകൂ. കാരണം ഷാഫി ഇമാമിന്റെ ഉമ്മ വലിയ ബുദ്ധിയുള്ള മഹദിയാണ്, വലിയ ഇൽമുള്ള മഹദിയാണ്. ഷാഫി ഇമാമിന്റെ ഉമ്മയുമായി ബന്ധപ്പെട്ട സംഭവം തന്നെ പറയാനുണ്ട്, ഒരു കാലിയാർ പാപ്പാനെ തിരുത്തിയ സംഭവമാ. പക്ഷെ ഇപ്പൊ അതിവിടെ പറയാൻ നേരല്ല. ഒരു കാലിയുടെ വിധി അതാ ഒരു കാലിയുടെ വിധി, അത് തിരുത്തി കൊടുക്കുന്നു ഖുർആനിന്റെ ആയത്ത് ഓതിയിട്ട് ഷാഫി ഇമാമിന്റെ ഉമ്മ. ആ ഇൽമിന്റെ ബാക്കിയാണ് മോൻക്ക് കിട്ടുന്നത്. ഉമ്മ നല്ല ഉമ്മയാണോ, മകനും നല്ലവനാകും. അല്ല, ഉമ്മ കുട്ടിനെയും അടിത്തട്ടിൽ ഇരുത്തിയിട്ടാ സിനിമ കാണുന്നത്, ഉടൻ പണം കാണുന്നത്. ഇപ്പൊ ഒരു മാരകമായ രോഗം പിടികൂടിയിരിക്കുകയാണ്, ATMന്റെ മെഷീനും കൊണ്ടുവന്ന് വെച്ചിട്ട് ചോദ്യം ചോദിച്ചിട്ട് ഒരു ഉടൻ പണം എന്ന പേരിൽ അത് നടത്തുന്നവരോടുള്ള വൈരാഗ്യമല്ല. അതിൽ തട്ടമിട്ട് പങ്കെടുക്കുന്ന മുസ്ലിം പെൺകുട്ടികളില്ലയോ, നിങ്ങൾ
ഇവരോടുള്ള സങ്കടമോ? ചില കല്യാണ വീട്ടിന്റെ അകത്തളത്ത് വരെ ഉടൻ പണം എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും കേൾക്കുമ്പോഴും വിഷയത്തിന്റെ ഗൗരവം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണോ? അത് സംബന്ധമാണ് ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഉമ്മമാരെ, നിങ്ങളുടെ വാക്കും നിങ്ങളുടെ പ്രവൃത്തിയും കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മോന് ബാപ്പാനെ വിളിക്കാം പൂച്ച എന്ന് പറഞ്ഞിട്ട്, മനസ്സിലാണല്ലേ? പൂച്ച എന്ന് പറഞ്ഞ തിരിഞ്ഞ മിയാവ് മിയാവ്, ആ പൂച്ച കാറ്റ് എന്ന് പറയും. എന്റെ കന്നഡ ഭാഷയിൽ ബെക്കു എന്ന് പറയും, പൂച്ച എന്ന് നിങ്ങളിൽ പറയും മലയാളത്തിൽ. എന്റെ ഭാഷ ഉണ്ട്, മലയാളം ഒന്നും അല്ല, ബ്യാരി നക്കിണിക്കുന്ന ആ ഭാഷയിൽ പൂച്ച എന്ന് പറയാം. നിങ്ങൾ പൂച്ച എന്റെ പൂച്ച എന്ന് പറഞ്ഞ കുറച്ച് ചെരിച്ചിട്ടാ. എന്റെ കന്നഡയിലോ എന്റെ സ്റ്റേറ്റിന്റെ ഭാഷയിലോ ബെക്കു എന്നാ പറയാം. അപ്പൊ സാധാരണ വിഷയം മനസ്സിലായോ? വിഷയം മനസ്സിലായോ? ആ എന്നാ അത്ര മതി. അപ്പൊ നിങ്ങൾ പേര് വെള്ളിയാഴ്ച രാവും വെച്ചാലും തിരക്കില്ല, വിഷയം മനസ്സിലായ മതി. അപ്പൊ പറഞ്ഞു തന്നത്, അപ്പൊ ഒരു കുഞ്ഞി ബാപ്പാനെ വിളിക്ക, ഏ പൂച്ച എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവിടെ എങ്ങനെ ഉണ്ട്? അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ പേര് പൂച്ച എന്നാണോ ചോദിച്ചു? പിന്നെന്തിനാ ഈ പൂച്ച എന്നറിയല്? അബൂ ഹുറൈറ റളിയല്ലാന്റെ ചരിത്രത്തിൽ അങ്ങനെ പലതും പറയുന്നുണ്ട്, അതൊന്നും ഇപ്പൊ പറയാൻ നേരമില്ല. അപ്പൊ എന്താ പൂച്ച എന്നറിയല്? ഉസ്താദേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓള് പഠിപ്പിച്ചതാ. ഓള് എന്ന് പറഞ്ഞ ആരാ? വൈഫ്. കെട്ടിയോള് പഠിപ്പിച്ചതാണ്, ഭാര്യ പഠിപ്പിച്ചതാ. അത് ശരി. എന്താ കാരണം? എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഭാര്യ ഇയാളെ പറയും, ഏ പൂച്ച എന്ന് പറയും. ഉറുദുവിൽ പൂച്ച എന്ന് പറഞ്ഞ ചോദിക്കലെന്ന്, അതല്ല ഇത്. ഈ ഈ ജീവിനെ പറഞ്ഞിട്ട് പറയലേ ഏ പൂച്ച. അപ്പൊ ഈ ഈ ഭർത്താവ് അല്ലെങ്കിൽ ബാപ്പ ഉമ്മാനെ വിളിക്കുന്നത് കേട്ടിട്ട് മകൻ വിളിക്കുകയാണ്. അങ്ങനെയാണ് സങ്കടം. കൊറേ കാലം ഗൾഫിൽ കഴിഞ്ഞൊരു പ്രവാസിയുണ്ട്. ആ പ്രവാസി കൊറേ കാലം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോ ഭാര്യ ചോദിച്ചു ഈ ഭർത്താവിനോട്, പ്രവാസിയായ ഭർത്താവിനോട്, നിങ്ങൾ കൊറേ കാലം കഴിഞ്ഞിട്ടല്ലേ നാട്ടിലെത്തിയത്, നിങ്ങൾ ഗൾഫിലുള്ള സമയത്ത് എന്നെ ഇടക്കിടക്ക് സ്വപ്നം കാണാറില്ലേ? അങ്ങനെയാണ്, അപ്പൊ സ്വപ്നം കാണാറുണ്ട് എന്ന് പറഞ്ഞാൽ അതിനത്ര ഒരു സന്തോഷം ഭാര്യമാർക്ക് വേറില്ല. നമ്മൾ ആ സന്തോഷം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്, അപ്പൊ ഇവൻ പറഞ്ഞു, ഇവനല്ലേ ആള്, ഇവൻ പറഞ്ഞു ഇല്ലല്ല സ്വപ്നം കാണാൻ ഒരു വകുപ്പില്ല. എന്റെ കാരണം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് എന്നും ഉതുവെടുത്തിട്ട് 3 തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് നെഞ്ചത്ത് ഊതിട്ടാ ഞാൻ കിടന്നുറങ്ങ, പിന്നെ എങ്ങനെയാ നിന്നെ സ്വപ്നം കാണല്? അപ്പൊ എന്താ കെട്ടിയോളെന്ന് പറഞ്ഞ ഇബ്ലീസ്? ആയത്തുൽ കുർസി ഓതിയാല് ഷൈത്താൻ അടുക്കൂല എന്ന് പറയാ, ഭാര്യ അടുക്കൂല എന്നല്ല. അപ്പൊ നമ്മൾ അങ്ങനൊന്നും പറയാൻ പാടില്ല. ഇച്ചങ്ങ എങ്ങനെയാ വരണേ? അപ്പൊ ഭാര്യമാർ ഭർത്താക്കന്മാരോട് സംസാരിക്കുന്ന പദങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വീട്ടിന്റെ ഉള്ളില് രാത്രി സമയത്ത് വല്ലാത്ത ചിരി. എത്ര മണിക്ക്? രാത്രി 12 മണിക്ക് ശേഷം ചിരിയാണ്, വല്ലാത്ത ചിരി. അതിന്റെ അങ്ങനെ ചിരി വരാൻ കാരണം, അപ്പൊ തൊട്ടിപ്പുറത്തെ വീട്ടുകാർക്കൊക്കെ അസൂയ. ഈ വീട്ടിലെ കുടുംബജീവിതം എന്തൊരു സന്തോഷകരമായ കുടുംബജീവിതമാണ്. കാരണം രാത്രി 12 മണിക്ക് ശേഷം എല്ലാരും കൂർക്ക വിളിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ നല്ല ചിരിയാണ്. അപ്പൊ എന്തെങ്ങനെ ചിരി? അപ്പോഴാ പിറ്റേ ദിവസം അപ്പുറത്തെ ആയിഷ താത്ത ഇപ്പുറത്തെ നെഫ്സ താത്തന്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താ രാത്രി 12 മണിക്ക് ശേഷം എപ്പോഴും ഒരു ചിരി ഉണ്ടല്ലോ? എന്തെങ്കിലും ഒരു റിയാലിറ്റി ഷോ വീട്ടിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടോ? റിയാലിറ്റി ഷോ. എന്നിട്ട് അപ്പുറത്ത് ആയിഷ താത്ത പറയാ, ആ ഒരു കുടുംബജീവിതം എന്റെ വീട്ടിലും കൂടി ഒന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ദ്വാരക്കാണ്. ഈ പുരക്കാർത്തി പറഞ്ഞു, വടി വാങ്ങി എന്താ വടി തന്ന് അടി വാങ്ങണം. എന്റെ കാരണമറിയോ, നമ്മളെ വീട്ടില് 12 മണിക്ക് ശേഷമുള്ള ഈ ചിരി അത് നല്ലതിനുള്ള ചിരിയൊന്നുമല്ല. പിന്നെന്താ, എന്റെ ഓ കെട്ടിയോണ് വരും എന്നറിഞ്ഞാൽ ഭർത്താവ് വരും. എത്ര കുടിച്ചിട്ടിങ്ങനെ മാളിയും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വരിക, വീട്ടിലെത്തുന്നത് തന്നെ രാത്രി 12 മണിക്കാ. അപ്പൊ ഇങ്ങനെ തപ്പിപ്പിടിച്ച് ആരാന്റെ വീട്ടിലെല്ലാം പോയിട്ട് 10-11 വീട് കഴിഞ്ഞിട്ടാ ഇയാളെ വീട്ടിലെത്തിയത്. കാരണം എന്താ, കാണുന്നതൊക്കെ ഇയാളെ വീടാ. കള്ളുകുടിച്ചുകൂടിയന്മാർ അങ്ങനെയാണല്ലോ, മദ്യപിച്ചവർ അങ്ങനെയാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, വീട്ടിലെത്തിയാലും ഇയാളെ ശല്യം തീരുന്നില്ല. പിന്നെ ശല്യം മുഴുവൻ നാട്ടുകാർക്കൊക്കെ ശല്യം ഉണ്ടാക്കിയിട്ട് അവസാന ശല്യം കെട്ടിയ പെണ്ണിനോടാ, ഭാര്യനോടാ. ചില ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരെ കരയിപ്പിച്ചാൽ ഓ ഞാൻ വലിയ ആളാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചെറുതാ, വലുതൊന്നുമല്ല. അല്ലാഹ് നമ്മളെ സലാമത്താക്കി തരട്ടെ. അത്തരക്കാരിലൊന്നും അല്ലാഹ് നമ്മളെ പെടുത്താതിരിക്കട്ടെ. അപ്പോ ഈ ഭാര്യ പറയാ,
എന്നെ എങ്ങനെ ചീത്ത പറഞ്ഞിട്ട് എന്നെ എങ്ങനെ അടിക്കും, എന്നെ അടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് അങ്ങോട്ട് അടിക്കാൻ ധൈര്യം വരുന്നില്ല, കാരണം കള്ളുപിടിച്ച് വന്നിരിക്കല്ലേ. അപ്പൊ ഞാൻ വേറെ റൂമിൽ ഇങ്ങനെ പോയി കിടക്കും, അയാൾ വേറെ റൂമിൽ കിടക്കും, എന്റെ കാലിലുള്ള ചെരുപ്പ് എടുത്തിട്ട് ഞാൻ അയാളുടെ റൂമിലുള്ള അയാളിലേക്ക് അങ്ങനെ വലിച്ചെറിയും. അയാളെ മേത്തൊക്കെ കൊള്ളുമ്പോ ഞാൻ ഇങ്ങനെ കൈകൊട്ടിച്ചിരിക്കും. അതാ ഈ ചിരി, 12 മണിക്ക് ശേഷമുള്ള ചിരി. ഇനി അയാളെ മേത്തൊക്കെ കൊണ്ട് ആ ചെരുപ്പ് എടുത്തിട്ട് എന്റെ മേത്തൊക്കെ വലിച്ചെറിയുമ്പോഴോ എനിക്ക് കൊള്ളുന്ന സമയത്ത് അയാൾ കൈകൊട്ടി ഇങ്ങനെ ചിരിക്കും. അതാണ് ഈ 12 മണിക്ക് ശേഷമുള്ള ചിരി. അല്ലാതെ ഇത് നല്ല ചിരിയൊന്നും അല്ല. സുബ്ഹാനല്ലാഹ്, ഈ ചെരുപ്പ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത് കുട്ടി കാണുമ്പോ, കുട്ടി അപ്പൊ ബാപ്പക്ക് ചെരുപ്പെടുത്ത് വലിച്ചെരുന്നത് നല്ല രസല്ലേ എന്ന് പറഞ്ഞ് ഓനും മോനും ബാപ്പക്ക് ചെരുപ്പെടുത്ത് വലിച്ചെരിയും, ഉമ്മാക്കും ചെരുപ്പെടുത്ത് വലിച്ചെരിയും. നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല. ചരിത്രം മറക്കണ്ട, ഞാൻ അതിലേക്ക് വരുന്നു. ചരിത്രത്തിന്റെ ബാക്കി ലാസ്റ്റ് ചെറിയ ഭാഗമുള്ളൂ, അതും കൂടി പറഞ്ഞ് ഞാൻ എന്റെ സംസാരം അങ്ങ് നിർത്തുകയാ. സുഹൃത്തുക്കളെ, മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഏതൊരു കുട്ടിയും നന്നാകാനുള്ള രൂപത്തിലും ഭാവത്തിലുമാണ് വരുന്നത്. ഫഅബവാഉ യുഹബ്ബിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. പിന്നെ മാതാപിതാക്കളാണ് അവനെ വഴിതെറ്റിപ്പിക്കുന്നതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഷാഫി ഇമാമിനെ ഉമ്മ പറഞ്ഞേക്കുകയാണ്, മോനെ വീണ്ടും പോ, വീണ്ടും പോ, മദീനത്തെ പള്ളിയിൽ പോയി പഠിച്ചിട്ട് വരൂ. ഉസ്താദിന്റെ അടുത്ത് പോയി. എത്തിയപ്പോ ഉസ്താദ് ചോദിച്ചു, എന്താ പെട്ടെന്ന് വന്നത്? ഒരു ദിവസം പോലും ഉമ്മാന്റെ കൂടെ കൂടിയില്ലല്ലോ, എന്താ പെട്ടെന്ന് വന്നത്? വിഷയം പറഞ്ഞു കൊടുത്തു. വീട്ടിന്റെ പുറത്ത് നിന്ന് ഞാൻ ഇങ്ങനെ വാതിൽ ഇങ്ങനെ മുട്ടിയപ്പോ ഉള്ളിൽ നിന്ന് ഉമ്മ ചോദിച്ചു, മന്നന്ത, ആരാണ്? ഞാൻ പറഞ്ഞു, അന ഇബ്നുകി മുഹമ്മദ്. മോനാണ് ഉമ്മ, മുഹമ്മദ് ആണ്. മോൻ എവിടെ നിന്ന് വന്നതാ? ദർസ് നിന്ന് വന്നതാണ്. എന്തുമായിട്ടാ വന്നത്? ബിൽ ഇൽമി വല്ല ദബി, ഇൽമും അദബുമായിട്ടാ വന്നത്. ഇൽമെന്ന് പറഞ്ഞാൽ അറിവ്, അദബ്ന്ന് പറഞ്ഞാലോ അച്ചടക്കം. സുബ്ഹാനല്ലാഹ്. അപ്പ ഉമ്മ പറഞ്ഞു, മോനെ പഠനം പൂർത്തിയായിട്ടില്ല, പോയി പഠിച്ചു വന്നോ. ഉസ്താദ് അങ്ങ് ചിരിച്ചു, മാലിക് ഇമാമ ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, മോനെ ശരിയാണ്, പറയുന്നതിൽ ചെറിയൊരു ക്രമം തെറ്റിയിട്ടുണ്ട്, അതാണ് ഉമ്മ തിരിച്ചയച്ചത്. നീ ഉമ്മാനോട് എന്തുമായിട്ടാണ് വന്നത് എന്ന് ചോദിച്ചപ്പോ നീ പറഞ്ഞത് ഇൽമും അദബുമായിട്ട് വന്നു എന്നല്ലേ. മോനെ അങ്ങനെയല്ല പറയേണ്ടത്, ഇൽമിനേക്കാളും ആദ്യം അദബ് പറയണം. അതുകൊണ്ട് മോന് പോയിട്ട് പറയണം, ഉമ്മാ ഞാൻ അദബും ഇൽമും അതുമായിട്ടാ വന്നത്, അദബ് ആദ്യമാണ്, ഇൽമ് പിന്നെയാണ്. ഷാഫി ഇമാം തിരികെ വീട്ടിൽ പോയി. വീട്ടിന്റെ വാതിലങ്ങ് മുട്ടിയപ്പോ ഉമ്മ ചോദിക്കുന്നു, ആരാണ്? ഞാൻ മോനാണ്, മുഹമ്മദാണ്. എവിടുന്ന് വന്നതാ മോനെ? ദർസ് എന്ന് വന്നതാണ്. എന്തുമായിട്ട് വന്നതാണ്? ബിൽ അദബി വൽ ഇൽമി, ഉമ്മാ അദബും ഇൽമുമായിട്ടാ വന്നത്. ആദ്യം അദബ് പറഞ്ഞു, പിന്നെ ഇൽമു പറഞ്ഞു. ഇതങ്ങ് പറഞ്ഞപ്പോ ഉമ്മ വാതിലങ്ങ് തുറന്നു, മകനെ സ്വീകരിച്ചു, കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അൽ ആന അഷാഫി, ഇപ്പോഴാണ് എന്റെ മോന് ഷാഫിയായത്. സുബ്ഹാനല്ലാഹ്. ആ ഷാഫി ഇമാമിനെ ഉസ്താദ് പഠിപ്പിച്ചതാണ് ഇൽമിനേക്കാളും പ്രധാനം അദബ്. അതുകൊണ്ടാണ് പിന്നീട് ഷാഫി ഇമാം അവിടുന്ന് അതാ പറയുകയാണ്, എന്റെ ഉസ്താദായ മാലിക് ഇമാമിൽ നിന്ന് ഇൽമ് പഠിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ പഠിച്ചത് അദബാണ് കേട്ടോ. ആ ഷാഫി ഇമാമിനെ അത്രയും നല്ല രൂപത്തിൽ വളർത്തിയത് ഉമ്മയായപ്പോ. ഉമ്മമാരെ, ഇന്ന് ഷാഫി ഇമാമിന്റെ മദ്ഹബ് എവിടെയെല്ലാം വ്യാപിച്ചു കിടക്കുന്നുണ്ടോ, ആ ഇൽമു കൊണ്ടുള്ള നേട്ടം ആർക്കെല്ലാം കിട്ടുന്നുണ്ടോ, അതിന്റെ എല്ലാം അംശം ഉമ്മാക്ക് എത്തുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്തിയിട്ട് നല്ല വഴിയിലെത്തിച്ചാൽ ചില മാതാപിതാക്കൾ സ്വർഗത്തിൽ വരുമ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, അവരുടെ തലകളിൽ അതാ കിരീടം വെച്ചു കൊടുക്കുന്നു.
ചില ഉമ്മമാരെ തലയിൽ സ്വർഗത്തിൽ കിരീടം വെച്ചു കൊടുക്കുന്നു, ചില ഉപ്പമാരുടെ തലയിൽ സ്വർഗത്തിൽ കിരീടം വെച്ചു കൊടുക്കുന്നു. ആ കിരീടത്തിന്റെ വിശേഷണം എങ്ങനെയാണ്? സൂര്യനേക്കാളും പ്രകാശമാണ്, നല്ല തിളക്കമാണ്. ആ കിരീടം എല്ലാവർക്കും സ്വർഗത്തിലില്ല, ചില തെരഞ്ഞെടുക്കപ്പെട്ട സെലക്റ്റഡ് മാതാപിതാക്കളിൽ മാത്രമാണ്. ആ മാതാപിതാക്കളെ തലയിൽ കിരീടം വെച്ച് കൊടുക്കുമ്പോ ഇവർ സ്വർഗത്തിൽ വെച്ച് ചോദിക്കുകയാണ്, അന്നാലനാഹാദാ എന്തേ നമുക്ക് ഈ കിരീടം കിട്ടാൻ കാരണം? അപ്പ പറയുന്നു സ്വർഗത്തിൽ മറുപടി, ബിയഹദി വലദികുമൽ ഖുർആൻ, ബിയഹദി വലദികുമൽ ഖുർആൻ, ബിയഹദി വലദികുമൽ ഖുർആൻ. നിങ്ങളുടെ മക്കൾ ഖുർആൻ പഠിച്ചില്ലേ? നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചില്ലേ? അതിന് പകരം നിങ്ങൾക്ക് സ്വർഗത്തിൽ അല്ലാഹു തന്ന സമ്മാനമാണ്. ഇനി ഒരൊറ്റ ഹദീസ് പറഞ്ഞ് എന്റെ ഇന്നത്തെ സംസാരം ഞാൻ നിർത്തുകയാണ്. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്ന റജുല, ശരിക്കും കേൾക്കണേ ഉമ്മമാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, കാരണവന്മാരെ, ചെറുപ്പക്കാരെ, ജേഠാനുജന്മാരെ, മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന, ഒരു മനുഷ്യനെ സ്വർഗത്തിൽ അങ്ങെത്തിയാൽ ആ മനുഷ്യനെ സ്വർഗത്തിൽ സ്ഥാനം ഉയർത്തപ്പെടുകയാണ്, ഉയർന്ന സ്ഥാനം കൊടുക്കുകയാണ്. അവന് തന്നെ മനസ്സിലാകണില്ല, ഞാൻ ഇതിന് മാത്രം വിവാദത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെങ്ങനെയാണ് എനിക്ക് സ്വർഗത്തിൽ ഇത്രയും വലിയ സ്ഥാനം? അപ്പ സ്വർഗത്തിൽ വെച്ച് അവരോട് പറയപ്പെടുന്നു, ഈ സ്ഥാനം നിങ്ങൾക്ക് കിട്ടാനുള്ള കാരണം നിങ്ങൾ കുറെ നിസ്കരിച്ചത് കൊണ്ടൊന്നുമല്ല, നിങ്ങൾ അത്യാവശ്യമല്ലേ നിസ്കരിച്ചിട്ടുള്ളത്, പക്ഷേ നിങ്ങളൊരു ചെറിയ കാര്യം ചെയ്തിട്ടുണ്ട്, അത് വല്ലാത്തൊരു കാര്യമാണ്. അതെന്താണ്? നിങ്ങളെ കുട്ടികളെ നല്ല രൂപത്തിൽ വളർത്തിയല്ലോ, ആ മക്കൾ നിങ്ങൾക്ക് പൊറുക്കലിനെ ചോദിച്ചിട്ടുണ്ട്, ഇസ്തിഗ്ഫാരി വലദി കലക്ക, ഇസ്തിഗ്ഫാരി വലദി കലക്ക, ഇസ്തിഗ്ഫാരി വലദി കലക്ക. നിങ്ങളുടെ കുട്ടി നിങ്ങൾക്ക് പൊറുക്കലിന് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ ഉയർന്ന പദവിയാണ്. എന്റെ രക്ഷിതാക്കളൊന്ന് എണീറ്റ് നിൽക്കുമോ? ചെറുപ്പക്കാരൊന്ന് എണീറ്റ് നിൽക്കുമോ? പ്രായമുള്ള ഉപ്പമാരവിടെ തന്നെ ഇരുന്നു, മുട്ടുവേദനയുള്ളവർ, കാലുവേദനയുള്ളവർ അവിടെ തന്നെ ഇരുന്നു. അല്ലാത്ത എല്ലാ ചെറുപ്പക്കാർ ഒരൽപ്പം മുമ്പോട്ട് വന്നോ, നമുക്കൊരു ചെറിയ നടത്തി ഒരൽപ്പം സ്വലാത്തു ചൊല്ലിയിട്ട് പിരിയണം, ഒരാളും പോകണ്ട. ഒരു വഅദിന്റെ മുബാറക്കായ സമയം അവസാന നേരമാണ്. എല്ലാ മുഅ്മിനീങ്ങളും നടത്തേക്ക് വരിക, മുട്ടുവേദനയൊക്കെ ഉള്ളവർ അവിടെ തന്നെ ഇരുന്നോളൂ, അല്ലാതെ നല്ല ആരോഗ്യമുള്ള മുഅ്മിനീങ്ങൾ ഒക്കെ മുൻപോട്ട് വരിക. ഞാൻ എന്റെ സംസാരം അങ്ങ് നിർത്തുന്നു, ഒരാളും പോകരുത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സദസ്സാണ്, ഒരു സംശയവുമില്ല. നല്ല രാത്രിയാണ്, റജബ് യാത്ര പറയുന്ന സമയമാണ്, ഷൈബാൻ വരാൻ പോവാ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഖുർറത്തു അഅ്യുനാകണം. എല്ലാ മഹാന്മാരുടെ ചരിത്രം അങ്ങനെയാണ്. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവരുകളെ നല്ല രൂപത്തിൽ വളർത്തിയതും ഉമ്മയാണ്. കാരണം ചെറുപ്പത്തിൽ തന്നെ ബാപ്പ മരണപ്പെട്ടു. മദ്ഹബിന്റെ ഇമാമീങ്ങളെ ചരിത്രം അങ്ങനെയാണ്. ഏത് മഹാന്മാരെ ചരിത്രം എടുത്തു നോക്കിയാലും അങ്ങനെയാണ്. ഇവിടെ ഇപ്പോ പറയാൻ നേരമില്ല. അതുകൊണ്ട് ഉമ്മമാരോടും രക്ഷിതാക്കളോടും ഉപ്പമാരോടും കുട്ടികളെ നല്ല രൂപത്തിൽ വളർത്തിയിട്ട് അത് ചിന്തിക്കാനുള്ള സമയമാണ് ഇപ്പോ. കുട്ടികൾക്ക് ലീവാണെന്നും പറഞ്ഞ് അവരുടെ ലീവിന്റെ സമയം ദുരുപയോഗം ചെയ്യാതെ ബാസുരമായ നല്ല ജീവിതത്തിന് നിങ്ങൾ അവസരമുണ്ടാക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി നിർത്തട്ടെ.
റജബ് മാസം യാത്ര പറയുകയാണ്, ശഅബാൻ വരികയാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവിടുന്ന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കാൻ അവസരം കണ്ട മാസമാണ് ശഅബാൻ മാസം കേട്ടോ. എന്തേ നബിയെ ശഅബാൻ മാസത്തിൽ കൂടുതലും നോമ്പ് നോൽക്കുന്നത് എന്ന് തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് കൊടുത്ത മറുപടിയാണ്, ശഅബാൻ എന്ന മാസം രണ്ട് പ്രധാനപ്പെട്ട മാസങ്ങളുടെ ഇടയിലുള്ള മാസമാണ്. റജബ് മാസം എല്ലാവരും ശ്രദ്ധിക്കും, റമളാൻ മാസവും എല്ലാവരും ശ്രദ്ധിക്കും, ശഅബാനോ ശ്രദ്ധിക്കാതെ പോകും. അമലുകൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് എന്റെ അമൽ അല്ലാഹുവിലേക്ക് നോമ്പോടുകൂടെ ഉയർത്തപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരുപാട് സംഭവങ്ങൾ നടന്ന മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ടല്ലേ ശഅബാൻ എന്ന മാസത്തിന് ശഅബാൻ എന്ന പേര് കിട്ടാനുള്ള കാരണത്തെ സംബന്ധിച്ച് ധാരാളം പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ പറഞ്ഞു ഒരുപാട് ഖൈറായ സംഭവങ്ങൾ നടന്നത് കൊണ്ടാണ് ശഅബാൻ എന്ന് പറഞ്ഞത്. മറ്റൊന്ന് വഴി എന്ന അർത്ഥത്തിൽ നിന്ന് ഉത്ഭവിച്ച പദമാണ്, ഖൈറായ വഴിയല്ലേ ശഅബാൻ എന്നതുകൊണ്ടാണ് ശഅബാൻ എന്ന മാസത്തിന് പേര് കൊടുത്തത്. സുഹൃത്തുക്കളെ, ആ ശഅബാൻ മാസത്തിൽ ഹബീബായ ലോക നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ തങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നടന്ന മാസമാണ്. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞത് വശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണേ മക്കളെ. കാരണം ഖിബ്ല തെറ്റിയത് ശഅബാൻ മാസത്തിലാണ്. അറിയില്ലേ കഅബയിലേക്കാണ് ഖിബ്ല, പിന്നീട് അത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തെറ്റിച്ചപ്പോ മുത്തുനബി തങ്ങൾക്ക് വീണ്ടും കഅബയിലേക്ക് തന്നെ വേണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹമനുസരിച്ച് വീണ്ടും ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കഅബയിലേക്ക് തന്നെ ഖിബ്ല തിരിക്കുകയാണ്. അപ്പൊ തഹ്വീലുൽ ഖിബ്ല, ഖിബ്ല തെറ്റിക്കുക എന്ന സംഭവം നടന്നത് ശഅബാൻ മാസത്തിലാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പനയുള്ള ആയത്തിലെ ഖുർആനിൽ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലന്‍ നബിയ്, യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. നിങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൂ, സലാം ചൊല്ലൂ എന്ന കൽപ്പനയുള്ള ആയത്തല്ല അവതരിപ്പിച്ചത് ശഅബാൻ മാസത്തിലാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ സ്വലാത്തിന്റെ മാസമാണ്, മുത്തുനബി തങ്ങളെ മാസമാണ്, ഹബീബായ തങ്ങളെ ബഹുമാനിച്ച് ജീവിക്കണം, തങ്ങളുമായി ബന്ധപ്പെട്ടതിനെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. സയ്യിദുന അബൂ ദുജാന റളിയല്ലാഹു അൻഹു കയ്യിൽ വാള് പിടിച്ചാൽ ആരുടെയെങ്കിലും ജീവൻ പോകാതിരിക്കില്ല, അത്രയും വലിയ ധീരനാണ് അബൂ ദുജാന തങ്ങള്. മുത്തുനബി തങ്ങളെ കയ്യിലുള്ള ഒരു വാളിങ്ങനെ കൊടുക്കാൻ നോക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുമ്പോ നബി തങ്ങൾ കൊടുത്തില്ല, സുബൈർ ഇബ്നുൽ അവാം തങ്ങൾ വന്നപ്പോ കൊടുത്തില്ല. എവിടെയാണ് ഐന അബൂ ദുജാന, അബൂ ദുജാന എവിടെ? അബൂ ദുജാന തങ്ങൾ പറഞ്ഞു, ഹാ അനയാ റസൂലല്ലാ, ഞാൻ ഇവിടെയുണ്ടേ നബിയേ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിലുള്ള വാള് അബൂ ദുജാന എന്ന പ്രിയപ്പെട്ട ശിഷ്യനിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. സിദ്ദി നബി തങ്ങൾ കൊടുത്ത വാളങ്ങ് കയ്യിലെടുത്തു. അതാ യുദ്ധം ചെയ്യുകയാണ്. യുദ്ധഭൂമിയിൽ ശത്രുവിനോട് പോരാട്ടം നടത്തുമ്പോ അവിടെ ചില സ്ത്രീകൾ ചാരത്തിരുന്ന് പരിഹസിക്കുകയാണ്. ആ സ്ത്രീകളെ കൂട്ടത്തിൽ അന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഹിന്ദു ഉണ്ടാടിരുന്നു. അവരിങ്ങനെ ദഫും മുട്ടിയിട്ട് അബൂ ദുജാന തങ്ങളെ പരിഹസിക്കുന്നത് കണ്ടപ്പോ അബൂ ദുജാന തങ്ങളെ നിബിധങ്ങൾ കൊടുത്ത വാളങ്ങെടുത്തു. ഹിന്ദിന്റെ തലയുടെ ഭാഗത്തങ്ങ് കൊണ്ടുപോയി. ഹിന്ദിന്റെ തലയെടുക്കാനാണ് അന്നവർ ഇസ്ലാമിലേക്ക് വരാത്ത സമയമാണ്. പക്ഷേ അങ്ങോട്ട് കൊണ്ടുപോയതേ ഉള്ളൂ. നേരെ ബാക്കോട്ടെടുത്തു. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. യുദ്ധമെല്ലാം കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല അബൂ ദുജാന, യുദ്ധഭൂമിയിൽ വെച്ച് നിങ്ങൾ ചെയ്ത എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. കൂട്ടത്തിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതെന്താണ്? നിങ്ങൾ ഹിന്ദിന്റെ തലഭാഗത്തോടെ വാളങ്ങ് കൊണ്ടുപോയി തലയെടുക്കാനാണ്. പക്ഷേ എന്തേ നിങ്ങൾ വാള് വെക്കാത്തത് തലയുടെ മേൽ? ബഹുമാന പ്പെട്ട അബൂദുജാന തങ്ങൾ പറഞ്ഞ മറുപടി ഇമാമിങ്ങൾ പഠിപ്പിച്ചത് കാണാ. എന്റെ കയ്യിലുള്ള വാള് ആര് തന്നതാണെന്നറിയാമോ? അത് ലോക നേതാവ് നുഴുക്കി സാഗർ, നുഴുക്കി ജൽവ, നുഴുക്കി ജൽഖാമദീനത്തുജേസലാം. എന്റെ കയ്യിലെ വാള് തന്നത് താജിദാരേ മദീന, സർക്കാരേ ആലം സയ്യിദേ കൈനാത്ത്, ജനാബേ റസൂലുള്ളാഹ്. അതുകൊണ്ട് ഇറ്റ് ഈസ് നോട്ട് ആൻ ഓർഡിനറി സ്വേർഡ്, ബട്ട് ഇറ്റ് ഈസ് ആൻ എക്സ്ട്രോർഡിനറി സ്വേർഡ്. അതൊരു സാധാരണ വാളല്ല, അസാധാരണത്വമുള്ള വാളാണ്. കാരണം ആ വാള് തന്നത് ബദറിലും ഏറിയ ശോഭ നബി, ബീവി ആമിന തന്റെ സ്വബി, വലുദുൽ അമീനായി വന്ന നബി, അമന്ന ബി റസൂലില്ലാഹ്, അമന്ന ബി റസൂലില്ലാഹ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന വാളായതുകൊണ്ട് അത് ഒരു പെണ്ണിന്റെ മേൽ വെക്കാനുള്ളതല്ല. ആ വാളിന് ബഹുമാനമുണ്ട് എന്ന് പഠിപ്പിച്ച മഹാനാണ് സയ്യിദുന അബൂ ദുജാന. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിച്ച് സ്നേഹിച്ച് ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് മരിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ തവണയെങ്കിലും ഹബീബായ തങ്ങളെ കണ്ട് മരിക്കണം എന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ സദസ്സിൽ നിന്ന് സ്വലാത്ത് ചൊല്ലി ഒരു ചെറിയ ദുആ നടത്തി നമുക്ക് പിരിയണം. അർഹമുർ റഹീമീനായ റബ്ബേ, സാധുക്കളായ നമ്മുടെ സദസ്സ് ദുആക്ക് ഉത്തരം കിട്ടുന്ന സദസ്സായി നീ നമ്മിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനേ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ക്യാൻസർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾ, വൃക്ക ഫൈലൂരായി പ്രയാസപ്പെടുന്ന ഡയാലിസിസ് ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, കടങ്ങളുള്ളവർ, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തൊട്ടടുത്ത് കബീർ എന്ന ചെറുപ്പക്കാരൻ സുഖമില്ല, ക്യാൻസർ ആണെന്ന് പറഞ്ഞു, പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് 6-7 വർഷങ്ങളോളമായി കുട്ടികളില്ല എന്ന പ്രയാസം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ ഈ സദസ്സിലുണ്ട്. അള്ളാഹുവേ, എന്ത് പ്രയാസമാണോ ഈ റജബ് യാത്ര പറയുന്ന നേരം
ഷൈബാൻ സ്വാഗതം ചെയ്യപ്പെടുന്ന നേരം. നീ എല്ലാ പ്രയാസങ്ങളെയും തീർത്തു തരണേ റഹ്മാനേ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ വീടുകളുടെ വെളിച്ചമാണ്, നമ്മുടെ ഉമ്മമാരുപ്പമാർ. ഇന്നവർ നമ്മോടൊപ്പമില്ല. അവരിൽപ്പെട്ട് പലരും ഇന്ന് ഖബറുകളില. അവരെയും നമ്മെയും റഹ്മത്തുൻ ലിൽആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. നല്ല സംഭാവന തരണം. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അവരിങ്ങനെ ഖബറിൽ വെച്ച് കാത്തിരിക്കും. നമ്മുടെ ഈ പരിപാടിക്ക് വലിയ ചെലവ് വരും. ഞാൻ കൂടുതലൊന്നും ആരോടും ചോദിക്കാറില്ല. ഈ പരിസരത്ത് വന്നപ്പോഴേക്ക് അൽഹംദുലില്ലാ ഒരു സദസ്സിൽ നിന്ന് തന്നെ ഏകദേശം 500,000 ഒക്കെ പിരിച്ചു കൊടുത്തത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മഹത്വമാണ്. പ്രഭാഷണത്തിന് വന്ന ഉസ്താദുമാരുടെ ഒന്നും മഹത്വമല്ല, അത് നാട്ടുകാരായ നിങ്ങളുടെ മഹത്വമാണ്. ദീനിനോടുള്ള സഹകരണം, അതുകൊണ്ട് നല്ല സംഭാവന. നമ്മുടെ ഈ പരിപാടിക്ക് നല്ല ചെലവുണ്ടാവാറുണ്ടല്ലോ. ഈ ഭാഗത്തുള്ളവരൊക്കെ നല്ല സഹകരിക്കുന്നവരാണ്. ഇൻഷാല്ലാ നല്ല നിയത്ത്. 100 പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ട് ഉസ്താദേ. ഇൻഷാല്ലാ നമ്മുടെ ഈ ചെലവിലേക്ക് ഒരു സംഭാവന ആദ്യം ഇപ്പൊ കൊടുക്കണമെന്നില്ല, പിന്നെ കൊടുത്താലും മതി. എന്ത് പ്രയാസം ഉണ്ടെങ്കിൽ അള്ളാഹു അത് മാറ്റിത്തരും. ഒരു ഒരു വേറൊന്നും കരുതണ്ട, പ്രയാസ റബ്ബ് മാറ്റിത്തരും. മരിച്ച ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഏറ്റെടുക്കുക, അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ഏറ്റുകൊടുത്താൽ ഇൻഷാ അള്ളാഹ് നാളെ നമ്മൾ മരിച്ചിട്ട് കബല് കഴിയുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ ഏറ്റെടുക്കും. ഇൻഷാ അള്ളാഹ് ഈ മഹത്തായ പരിപാടിയിലേക്ക് ഒരു നല്ല ബറക്കത്തിന്റെ ഒരു സംഖ്യ. ഉത്തരം കിട്ടുന്ന നല്ല സമയമാണല്ലോ, റജബും ഷഅബാനും ഒക്കെ അതിന്റെ ഇടയിലാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഒരു 3,313 രൂപ ഈ സദസ്സിൽ ആദ്യമായി ഇൻഷാല്ലാ ഞാൻ കൊടുത്തോളാം, പിന്നെ കൊടുത്താൽ മതി, ഇപ്പൊ കൊടുക്കണമെന്നില്ല എന്ന നല്ല നിയത്തിൽ ഏറ്റെടുക്കുന്ന ഒരു നല്ല മനുഷ്യൻ ആരാ ഈ സദസ്സിലുള്ളത്? ഖുലു തക്ബീർ അൽഹംദുലില്ലാ. ഒരാൾ യൂസുഫ് ഹാജി ചെട്ടയിൽ അല്ലേ? നമ്മളെ ഭാഗത്ത് ചെട്ടയിൽ എന്ന് പറഞ്ഞാൽ എന്തറിയോ യൂസുഫ് ഹാജി? ഡ്രസ്സിൽ എന്നതിന്റെ അർത്ഥം. ചട്ട എന്ന് പറഞ്ഞാൽ ഡ്രസ്. ചെട്ടയിൽ യൂസുഫ് ഹാജി അല്ലാഹ് നമ്മുടെ ഈ സദസ്സിൽ ആദ്യമായി ഏറ്റെടുത്തിരിക്കുകയാണ്. നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്, വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാഹ്. എന്ത് ഖൈറായ ഉദ്ദേശം വെച്ചിട്ടാണോ യൂസുഫ് ഹാജി ഏറ്റെടുത്തിട്ടുള്ളത്? നീ സാധിപ്പിക്കണേ റഹ്മാനെ, പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, മാരകമായ രോഗങ്ങളെ തൊട്ട് സലാമത്ത് നൽകണേ റഹ്മാനെ. രണ്ടാമതായിട്ട് ആരാ ഏറ്റെടുക്ക? ഒരു നല്ല മനുഷ്യൻ. മരണപ്പെട്ടു പോയ ഉമ്മാനെ ഓർത്തിട്ട് ബാപ്പാനെ ഓർത്തിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഏറ്റെടുക്കാണ് ഉസ്താദേ എന്ന് പറയുന്ന ഒരു രണ്ടാമത്തെ ഒരാൾ ആരാ ഇൻഷാ അല്ലാഹ്? മാവിലാട്ട് ഇസ്മായിൽ ഹാജി. രണ്ടാമതായി പടച്ച റബ്ബേ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, മരണപ്പെട്ടവരിലേക്ക് അതിന്റെ വെളിച്ചം എത്തിക്കണേ അല്ലാഹ്, അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്, രോഗങ്ങളെ തൊട്ട് സലാമത്താക്കണേ അല്ലാഹ്. എന്ത് പ്രയാസങ്ങളുണ്ടോ ഈ മുഅ്മിനീങ്ങൾ ആമീന്റെ ബർക്കത്തോണ്ട് പ്രയാസം നീ മാറ്റിക്കൊടുക്കുമെന്ന് ഉറപ്പാണ്. നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ് ബിഹഖി റസൂലില്ലാഹി. രണ്ടുപേരായി. ഇനി ഒരു മൂന്നാമത്തെ ഒരു നല്ല മനുഷ്യനാരാ? ചിലപ്പോ ഈ സ്വതക്കയായിരിക്കും ഇന്നേ വരെ നിറവേറപ്പെടാത്ത ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടാനുള്ള ഒരു വഴി. ഒരു സംശയം വെക്കണ്ട, അതിന്റെ ധാരാളം അനുഭവം ഉണ്ട്, അതൊന്നും ഇപ്പൊ പറയാൻ നേരല്ലേ. ഇൽമിന്റെ സദസ്സിന് വലിയ പവറാ. അപ്പൊ ആരാ ഒരു മൂന്നാമത്തെ ഒരു നല്ല ചെറുപ്പക്കാരൻ? അള്ളാനെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ. അൽഹംദുലില്ലാ അല്ലെ. ഒരാളങ്ങേറ്റു കോട്ടയിൽ മഹ്മൂദ് ക എന്ന സഹോദരൻ ഒരു 3,313 രൂപ ഈ ദുആക്കുത്തരം കിട്ടുന്ന സമയത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. നീ ഖൈർ നൽകണേ റഹ്മാനെ, എന്ത് ഉദ്ദേശമുണ്ടോ സാധിപ്പിക്കണേ അല്ലോ. എന്ത് പ്രയാസം മനസ്സിൽ കരുതിയിട്ടാണോ ഏറ്റെടുത്തിട്ടുള്ളത് ആ പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് സലാമത്ത് നൽകണേ റഹ്മാനെ, ഉള്ള രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ, മരണപ്പെട്ടവരിലേക്ക് അതിന്റെ വെളിച്ചം എത്തിക്കണേ റഹ്മാനെ ബിഹഖി റസൂലില്ലാഹി. മൂന്ന് പേരായി. ഒരു 5 പേരെങ്കിലും ഇൻഷാ അല്ലാഹ്. ഒരു 4-ാമത്തെ ഒരാളാരാ? ഒരു 5 പേരായ മതി, 3 ഇനി ഒരു 2 പേര്. അൽഹംദുലില്ലാഹ് ഒരു നല്ല ചെറുപ്പക്കാരൻ അല്ലേ. എന്തായിരുന്നു ഒരു പേര്? അൽഹംദുലില്ലാഹ് പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു സഹോദരൻ ഒരാള്. അൽഹംദുലില്ലാഹ് പിന്നെ ആ ചെറുപ്പക്കാരൻ എന്തായിരുന്നു ഒരു പേര്? നെയിം പ്ലീസ്. ഇർഷാദ.
അർഷാദ്, ആ ഒരു കസറും ഫത്വയുടെ വ്യത്യാസം, അർഷാദും ഇർഷാദും. അള്ളാഹു ബർക്കത്തേട്ടെ. പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു സഹോദരനും അർഷാദ് എന്ന ചെറുപ്പക്കാരൻ ഒരു സ്വലാത്ത് ചൊല്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അർഹമർ റഹീമീനായ റബ്ബേ, എന്ത് ഉദ്ദേശമാണോ സാധിപ്പിക്കണേ റഹ്മാനേ, നിന്റെ ദീനിന് വേണ്ടി ചോദിക്കുമ്പോൾ നല്ല മനസ്സോടെ ഏറ്റെടുക്കുകയാണ്. ഒരു മേഖലയിലും നീ കൈവിടല്ലേ റഹ്മാനേ, പ്രയാസപ്പെടുത്തല്ലേ റഹ്മാനേ, വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലോ, രോഗങ്ങളെ കരുതിയിട്ടാണോ ഏറ്റെടുത്തിട്ടുള്ളത് ശിഫ നൽകണേ അല്ലോ, കടങ്ങളെ ഓർത്തിട്ടാണോ ഏറ്റെടുത്തിട്ടുള്ളത് തീർത്തു കൊടുക്കണേ അല്ലോ, വീട് വേണമെന്ന് കരുതിയിട്ടാണോ നൽകണേ അല്ലോ, പ്രയാസങ്ങൾ മാറാനാണോ മാറ്റിക്കൊടുക്കണേ അല്ലോ, മരണപ്പെട്ടവരെ ഓർത്തിട്ടാണോ കബറിൽ വെളിച്ചം നൽകണേ അല്ലോ, ആഫിയത്തിനാണോ ആഫിയത്ത് കനിഞ്ഞേകണേ അല്ലോ. ബിഹഖി റസൂലില്ലാഹി. ഇനി ആരെങ്കിലും പറയുന്നവരുണ്ടോ? അഞ്ച് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങ ഓർക്കണ്ട, എന്നെക്കാളും വലിയ വിശാലതയുള്ളവർ നിങ്ങളാ, വിശാല മനസ്സുള്ളവർ. ആറാമത്തെ ഒരാൾ ആരെങ്കിലും പറയോ? ആറാമത്തെ ഒരാൾ ആരെങ്കിലും പറയോ? അതാ മോൻ പറയാൻ വന്നതാ, ഉപ്പ ഉപ്പ കുറുവന്തേരി മഹമ്മദ് ക, കോന്തോത്ത് മഹമ്മദ് ക. ആറാമതായി ഞാൻ അഞ്ചു പറഞ്ഞതാ, പക്ഷെ നിങ്ങൾക്ക് നല്ല മനസ്സായില്ല, നമ്മൾ അങ്ങോ ഏറ്റെടുക്കും. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ, ഖൈർ നൽകട്ടെ, പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. മഹാന്മാരുടെ കാവൽ അല്ലാഹു ജീവിതത്തിലുടനീളം അല്ലാഹു നിലനിർത്തി തരട്ടെ. കുട്ടികൾ അല്ലാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. മാതാപിതാക്കൾക്ക് സൽപേര് വരുത്തുന്ന മക്കളാക്കട്ടെ, ദുഷ്പേര് വരുത്തുന്ന മക്കളാക്കാതിരിക്കട്ടെ. ആറ് എന്നത് എർട്ടാണല്ലോ, ഒരു ഒറ്റ അങ്ങാക്ക നോക്കാം, ഒരു ഏഴ് ഒറ്റൊരാൾ. ആറ് എർട്ടല്ലേ അല്ലെ, വിത്ത് മൂന്ന്, വിത്ത് രണ്ട് പറ്റൂല, ഒന്നിരിക്കലോ ഒന്ന് അല്ലെങ്കിൽ മൂന്ന്, അങ്ങനെയാണ്. ആ നമ്മളെ ബിലാലല്ലേ, മാഷാല്ലാ. ഞാൻ അവിടെ നാട്ടിൽ വാഹന പോയപ്പോ ഭക്ഷണം കഴിക്കാൻ പോയി വീട്ടുകാരാ, ആ ബന്ധാണ് കണ്ടില്ലേ. കൂടുതലും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും പരിചയം ഉണ്ടാവും. ഇനിയിപ്പോ നമുക്ക് നിങ്ങളെയും പരിചയം, നിങ്ങളെ അജ്ജിന് പോയി വന്നാലും നിങ്ങളെ ആചാരായാലും ഞാൻ, എനിക്ക് നിങ്ങളെ പരിചയം ഉണ്ടാവും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ബിലാൽ എന്ന സഹോദരൻ അൽഹംദുലില്ലാ, ഏഴാമതാഴി ഒരു മുമ്പാടിരത്തി 313, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ബിലാലിന്റെ മനസ്സിൽ എന്ത് ആഗ്രഹമാണോ സാധിപ്പിക്കണേ റഹ്മാനെ, അവരെ രക്ഷിതാക്കൾക്ക് നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ, കുടുംബത്തിന് സമാധാനം നൽകണേ റഹ്മാനെ, വിഷമങ്ങളെ തീർത്തു കൊടുക്കണേ റഹ്മാനെ. ബിഹഖി റസൂലില്ലാഹി. ഒരു നാലാളും കൂടി ഒരു നല്ല മനസ്സ് കാണിച്ചാൽ ഒരു പതിനൊന്ന് പൂർത്തിയാക്കാം. പതിനൊന്ന് ഒരു നല്ല സംഖ്യ, ഒരു നാലാളൊരു നല്ല മനസ്സ് കാണിച്ചാൽ ഏഴായില്ലേ, എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. എട്ടാമതായിട്ട് ആരെങ്കിലും പറഞ്ഞൊരു നല്ല മനുഷ്യനുണ്ടോ, പിന്നെ കൊടുത്താൽ മതി, ഇതിന്റെ ചെലവിനാണ് വലിയ വർക്കത്തുണ്ടാവും. ഒരു നാല് പേരങ്ങ് ആയാൽ ഒരു പതിനൊന്ന്, എനിക്കൊരു സമാധാനമായി. അല്ലാ ആര് ഏഴ് മണിക്കൂർ അവിടെ നിന്ന് ഇങ്ങോട്ട് വേദന വന്നിട്ട് ഒരു പതിനൊന്ന് പേരൊന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നറിഞ്ഞൊരു സമാധാനം എനിക്കുണ്ടാവും. നാളെ എനിക്ക് വേറെ പോയിട്ട് വില്യാപ്പള്ളി, വടകര വില്യാപ്പള്ളിയിൽ വേദനണോ? അപ്പൊ അതുകൊണ്ട് ഇൻഷാ സമാധാനം ഉണ്ടെങ്കിൽ വേദനയാൻ പറ്റൂ. അല്ലാ വർക്കത്തേട്ടെ. അപ്പൊ ആരാ പറയാ, ഒരു എട്ടാമത്തെ ഒരു നല്ല ചെറുപ്പക്കാരൻ ആരെങ്കിലും ഉണ്ടാവും ഇൻഷാല്ലാ. ഉമ്മാന്റെ രോഗം മാറാൻ, പാപ്പാന്റെ അസുഖം മാറാൻ, അങ്ങനൊക്കെ നിയത്ത് ചെയ്ത് ഏറ്റെടുക്കുന്ന നല്ല മക്കളുണ്ടാവും. ആരാ പറയാ, ഒരു എട്ടാമത്തെ ഒരു സഹോദരൻ, ഒരു നല്ല ചെറുപ്പക്കാരൻ ആരാ ഉണ്ടാവുക ഇൻഷാല്ലാ. അള്ളാഹു കൈവിടൂല, ഉമ്മാക്ക് വേണ്ടി ഏറ്റെടുത്ത സംഭാവന ഒരിക്കലും റബ്ബ് കൈവിടൂല, ഉറപ്പാണ്. ആ മോനെ അള്ളാഹു കൈവിടൂല. ആരാ പറയാ എട്ടാമത്തെ ഒരാൾ ആരാ ഇൻഷാല്ലാ? ഒരാളുണ്ടോ, എട്ടാമത്തെ ഒരാളുണ്ട് ആരെങ്കിലും? ഒരാൾ ഒരു 3313 രൂപ. പ്രയാസാണോ? എന്നാ പിന്നെ വേണ്ട ഇൻഷാല്ലാ. ഒരു 2001 രൂപ ഞാൻ കൊടുത്തോളാം ഉസ്താദേ. നടന്നൊരാൾ ആരാളത് ഇൻഷാല്ലാ, നല്ല നിയ്യത്തിൽ ഒരു ഒരു മൂന്ന് പേരങ്ങ് അൽഹംദുലില്ലാ. ഒരു ചെറുപ്പക്കാരൻ അൽഹംദുലില്ലാ. എന്താണ് പേര്? സലീം എന്ന സഹോദരൻ. ഒന്ന് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. രണ്ടാമത്തെ ഒരു സഹോദരൻ ആരാ ഇൻഷാല്ലാ, ദുആ ചെയ്യാം, ദുആയിലേക്ക് പോകണം. ഒരു മൂന്ന് പേരങ്ങ് പറഞ്ഞാ മതി. ഒരാളങ്ങായി ഒരു 2001 ഇൻഷാല്ലാ. രണ്ടാമത്തെ ഒരു സഹോദരൻ, ഞാൻ ഏറ്റെടുത്തോളാം ഉസ്താദ് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ. അല്ലാഹുവേ 2001 ഏറ്റെടുക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് മാരകമായ രോഗങ്ങൾ, 200,000 രൂപ ചെലവഴിക്കേണ്ട രോഗങ്ങൾക്ക് നീ അത് പരിഹാരമാക്കണേ റഹ്മാനെ, പരിഹാരമാക്കണേ റഹ്മാനെ. ആരാ പറയാ ഒരു രണ്ടാമത്തെ ഒരാൾ ഇൻഷാല്ലാ? ഒരു 2001 ഞാൻ കൊടുത്തോളാം ഉസ്താദ് എന്ന് പറയുന്ന ഒരു രണ്ട് പേരെ ഏറ്റെടുത്താൽ മതി. ഒരു രണ്ട് പേര് ആരെങ്കിലും പറയോ? ആരെങ്കിലും ഒരാൾ, ഒരാള് ഒരു 2001 അവിടെ ഇറങ്ങണ. അത് ശരി, ഇതിപ്പോ പുതിയൊരു സംരംഭമാണല്ലോ.
നല്ല മുഅ്മിനീങ്ങളടുത്തേക്ക് വരാം. ഇൻഷാല്ലാ ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങളുടെ കയ്യിലുള്ള നല്ല സംഭാവന എൻ്റെ കയ്യിൽ തരാ. രണ്ട് സംഖ്യകൾ നിങ്ങളുടെ കയ്യിൽ കരുതി കൊണ്ടുവരണം. അതിൽ ഒന്ന് രണ്ടായിരത്തി ഒരു രൂപ ഒരൊറ്റ മനുഷ്യൻ തന്നെ മൂന്ന് പ്രാവശ്യം പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാള് ഈ സദസ്സിൽ നിന്ന് ഏറ്റെടുക്കുകയാണ്. അല്ലാഹുവേ നീ ഖൈർ നൽകണേ റഹ്മാനെ, എന്ത് ഉദ്ദേശമാണോ സാധിപ്പിക്കണേ റഹ്മാനെ, എല്ലാ ആഫത്തു ബലാടി അടങ്ങിയറു മുസീബത്തുകളിൽ നിന്ന് സലാമത്ത് നൽകണേ റഹ്മാനെ. ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ പരിപാടി ലൈവായി ഇവിടെ ഒരുപാട് പ്രവാസികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ലൈവായി സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വഭാവ ഓൺലൈനാ മീഡിയ മിഷൻ ഏതായാലും പറയ, അതൊരു ലൈവ് മീഡിയ അങ്ങനെ പറയാം. അതിപ്പോ ഏതിനും പറയാൻ പറ്റും. അല്ലാഹു ബർക്കത്തേട്. നിങ്ങളുടെ പേരെന്താ പറഞ്ഞ? അത്താവുർ റഹ്മാന. അപ്പൊ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. നേരത്തെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ എന്ത് സംരംഭമാണോ തുടങ്ങാൻ പോകുന്നത്, നീ ആ ഉദ്ദേശം സാധിപ്പിക്കണേ റഹ്മാനെ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ചെന്ന വീട്ടുകാർ, ആ വീട്ടിലെ സഹോദരൻ, അവർ ഒരു പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. നല്ല ബർക്കത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. നമ്മുടെ പ്രസിഡന്റ്, നീ അവർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാന്. അദ്ദേഹത്തിന്റെ മകന്റെ ഒരു കയ്യിന്റെ ഒരു കാര്യം പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നീ ഷിഫ നൽകണേ റഹ്മാന്, ആഫിയത്ത് നൽകണേ റഹ്മാന്. വേറൊരു സഹോദരൻ കുടുംബത്തെ കാര്യം പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിൽ നീ യോജിപ്പ് നൽകണേ റഹ്മാന്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാണ്. എല്ലാ മുഅ്മിനീങ്ങൾ പിന്നിൽ നിൽക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും നടത്തേക്ക് വരണം. നല്ല സംഭാവന തരണം. രണ്ട് നോട്ട് എന്റെ കയ്യിൽ തരണം. ഒന്ന് ഇവിടത്തേക്കുള്ളതാണ്, രണ്ടാമത്തത് നമ്മളെ കർണാടകയിൽ മൂടുബിദ്ര എന്ന സ്ഥലത്ത് നമ്മളൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. ആ മഹത്തായ സ്ഥാപനത്തിന്റെ ആവശ്യത്തിന് നിങ്ങളുടെ കയ്യിൽ ഒരു സംഖ്യ എന്റെ കയ്യിൽ തരണം. അപ്പൊ ഇൻഷാല്ലാ രണ്ട് കൊണ്ടുവരാ. ഒന്ന് ഇവിടത്തേക്കാണ്, രണ്ട് ബക്കറ്റിൽ. പിന്നെ ബക്കറ്റ് എവിടെയാണ്? എന്റെ വലതുഭാഗത്തുള്ള ബക്കറ്റ് ഇൻഷാല്ലാ ഇവിടെ ഈ പരിപാടിന്റെ ആവശ്യത്തേക്കുള്ളതാണ്. ഇടതുഭാഗത്തൊരു ബക്കറ്റും കൂടി വെക്കുന്നു. അപ്പൊ ഒരു 100 രൂപയാണെങ്കിൽ ഒരു 50 തന്നാലായി, 200 ഒരു ഡിമാൻഡ് ഒന്നല്ല കേട്ടോ. സന്തോഷം മനസ്സുള്ളവർക്ക് തരാം, അല്ലാത്തവർക്ക് തരണമെന്നില്ല. ഇല്ല നിങ്ങൾ അവിടത്തേക്കൊന്നും ഞങ്ങൾ തരൂല, ഇവിടത്തേക്ക് മാത്രമേ തരൂ എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, സന്തോഷമാണ്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങൾ വരിക, ബിസ്മില്ല. ആരും മാറി നിൽക്കണ്ട, ഉള്ളതങ്ങ് തരാ. രണ്ട് ഒരു 20 രൂപയാണെങ്കിൽ 10 രണ്ട് നോട്ട, ഒന്നിങ്ങോട്ടും ഒന്നിങ്ങോട്ടും. അപ്പൊ അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നിങ്ങൾ കൈപിടിക്കുക. ഞാൻ ഇവിടെ നിന്ന് ചെറിയൊരു ദുആ നടത്തും. ഒരു 3 സ്വലാത്ത് ഉറക്കെ ചൊല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الصلاه والسلام عليك يا رسول الله الصلاه والسلام عليك يا حبيب الله തിങ്കളിൽ പൂ തിങ്കൾ നൂറേ ഖൈറുൽ അംബി യാ മുനീരേ സ്നേഹത്തോടെ പാടിടുന്നു സയ്യിദേ ഖുദ് ബിയദീ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എല്ലാവരും ആമീൻ പറയാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാണ് മുഅ്മിനീങ്ങളെ. നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു മെമ്പർ, നമ്മൾ ആജിക്ക് ഒരു 4000 രൂപ നിന്റെ കയ്യിൽ തന്നു. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ആമീൻ പറയാ. ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്നലെ നമ്മുടെ സ്ഥാപനം കാണാൻ വേണ്ടി ഒരു കുടുംബം, ഒരു കുടുംബം നമ്മുടെ സ്ഥാപനം കാണാൻ വേണ്ടി വരികയും അവിടെ പഠിക്കുന്ന മുത്താലിമീങ്ങൾക്ക് കുളിക്കാനുള്ള ഒരു കെട്ടിടത്തിന്റെ സൗകര്യത്തിന്റെ സംഖ്യകൾ മുഴുവനും ആ ഒരു സഹോദരൻ കർണാടകയിലെ കോട്ടേശ്വര ഭാഗത്തെ
കോട്ടേശ്വര ഭാഗത്തെ ബഷീർ എന്ന സഹോദരൻ അതിന്റെ മൊത്തം സംഖ്യ ഏറ്റെടുത്തിരിക്കുകയാണ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ആ സഹോദരന്റെ ഉമ്മാന്റെ ഹളറത്ത് ഹളറത്തിലേക്ക് നീ അതിന്റെ വെളിച്ചം എത്തിക്കണേ റഹ്മാൻ. അതുപോലെ തന്നെ ജീവിച്ചിരിപ്പുള്ള ബാപ്പാക്ക് നീ ആഫിയത്ത് നൽകണേ റഹ്മാൻ. കുഞ്ഞിന് നീ നല്ല ആഫിയത്ത് നൽകണേ റഹ്മാൻ. റുഖിയ എന്ന് പറയുന്ന ചെറിയ കുഞ്ഞ്, ചെറിയ ശാരീരിക പ്രയാസങ്ങളുടെ ആഫിയത്ത് നൽകണേ റഹ്മാൻ. എല്ലാവരും ആമീൻ പറയാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. الا يا مر امند ان شاء الله ان شاء الله ഇവരും സാജിദ് സഖാഫ് ഉണ്ടല്ലോ. ഞാൻ ഇവിടെ പരിപാടിക്ക് വരാൻ പ്രധാന കാരണം സാജിദ് സഖാഫിയാണ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാല്ലാ. അതില്ലല്ലോ, വേണ്ട, ഞാൻ വരാം. നമ്മ ഇവരെ വീട്ടിലാണ് താമസം. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ എല്ലാവരും ഇവരെ മകന്റെ വീട്ടിൽ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാല്ലാ. ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ് അല്ലേ തന്നു അല്ലേ. അൽഹംദുലില്ലാഹ്, മരണപ്പെട്ടു പോയ ഉമ്മാന്റെ പേരിൽ ഒരു സ്ത്രീ രണ്ട് അലിക്കത്ത് സ്വർണത്തിന്റെ ആഭരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവേ, ആ ഉമ്മാന്റെ ആഖിറം നീ വെളിച്ചമാക്കണേ റഹ്മാനെ, വെളിച്ചം നൽകണേ റഹ്മാനെ, ഖബ്ർ ജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനെ, മകളുടെ സദഖ നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. ഇന്ന് സദസ്സിൽ നൽകിയ വെള്ളം ഒരു സഹോദരനും സഹോദരിയും നൽകിയതാ. അല്ലാഹുവേ, ആ സഹോദരനും സഹോദരിക്കും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ, അവരെ കുടുംബത്തിന് നീ ഖൈർ നൽകണേ റഹ്മാനെ. എല്ലാവർക്കും വേണ്ടി ഒരു ചെറിയ ദുആ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى ال سيدنا ومولانا محمد. ارحم الراحمين يا ربي. ഈ സദസ് ഖബൂൽ ചെയ്യണേ റഹ്മാനെ. സംഭാവനകൾ തന്നവരും ഒരുമിച്ച് കൂടിയവരും വാള് കേട്ടവരും സഹകരിച്ചവരും സഹായിച്ചവരും അല്ലാഹുവേ എല്ലാവർക്കും ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഈ വരാൻ പോകുന്ന ശഅബാനും റമദാനും നീ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് നിന്നിലേക്ക് അടുക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണേ അല്ലാ. ഖൈറ നൽകണേ റഹ്മാനെ. ജീവിതത്തിൽ പ്രയാസപ്പെടുത്തല്ലേ റഹ്മാനെ, രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട്. ഈ സദസ്സിൽ ഓരോരുത്തരുടെ പേരും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്ത് രോഗമാണോ, ക്യാൻസർ ആണോ, കൈകാല വേദനയാണോ, ശരീരം അതുപോലെ ശരീരം വൈബ്രേറ്റ് ആകലാണോ, എന്ത് വേദനയാണെങ്കിലും ശാരീരികമായ പ്രയാസമാണെങ്കിലും ഷിഫ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. നമുക്ക് ആർക്കും ക്യാൻസർ തരല്ലേ റഹ്മാനെ, അറ്റാക്ക് തരല്ലേ റഹ്മാനെ. അതുപോലെ തന്നെ ബ്ലോക്ക് ഉള്ളവരുണ്ട്, നീ ഓപ്പറേഷന് വിധിക്കപ്പെട്ടവരുണ്ട്. പടച്ച റബ്ബേ, ആ ഓപ്പറേഷൻ സക്സസ് ആക്കണേ റഹ്മാനെ. ബ്ലോക്ക് ഉള്ളവരുടെ ബ്ലോക്ക് നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. തുടർന്ന് ഒരു പ്രയാസവും ഉണ്ടാക്കല്ലേ റഹ്മാനെ. കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, മൂത്രത്തിൽ കല്ലുള്ളവരുണ്ട്, നീ ഷിഫ നൽകണേ അല്ലാ. കല്ല് തെരിപ്പിക്കണേ റഹ്മാനെ. എന്ത് രോഗമാണോ, ചിലപ്പോൾ ഒരൊറ്റ സദസ്സിലെ ദുആഴ് മതി, ഒരൊറ്റ സദസ്സിലെ മുഅ്മിനീങ്ങൾ ആമീം മതി. ഈ സദസ്സിൽ ഒരുപാട് നല്ലവരൊരുമിച്ചു കൂടിയ സദസ്സാണ്. നല്ല മാസമാണ് രാവാൻ, നല്ല മാസത്തെ സ്വാഗതം ചെയ്യുന്ന സമയമാ, നല്ല ഇൽമിന്റെ സദസ്സാ. ഒരു രോഗത്തിലും പൊടുത്തല്ലേ അല്ലോ. പുരുഷന്മാരിലോ സ്ത്രീകളിലോ ഈ സദസ്സിൽ ഒരുമിച്ചു കൂടിയവരിലോ വീടുകളിലുള്ളവരിലോ ഇവിടെ വന്നപ്പോൾ നമ്മുടെ പ്രസിഡന്റ് അവരുടെ അളിയന്റെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു, ഇവിടെ അടുത്തിരുന്നിട്ട് വാള് കേൾക്കുകയാണ്, പക്ഷേ രോഗമുണ്ട്, ദുആ ചെയ്യണം. ഇതുപോലെ നമ്മൾ ഇതുവരെ പോയ ഏതെല്ലാം വാലിന്റെ സദസ്സുകളുണ്ടോ, എവിടെയെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, എന്ത് രോഗമാണെങ്കിലും വിശഖ്വരന്മാർ ഡോക്ടർമാർ കൈവിട്ട രോഗങ്ങളാണെങ്കിൽ വരെ, യാ ഷാഫിയ അല്ലാഹ് വയാ കാഫിയ അല്ലാഹ് വയാ മുഅഫിയ അല്ലാഹ്, ശിഫ നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ റഹ്മാനെ, പ്രയാസപ്പെടുത്തല്ലേ റഹ്മാനെ, എടങ്ങേറാക്കല്ലേ റഹ്മാനെ, വശളാക്കല്ലേ റഹ്മാനെ, കടങ്ങളെ നീ വീട്ടി തരണേ റഹ്മാനെ. പടച്ചറബേ, വീട് പണി തുടങ്ങിയിരിക്കുകയാണ്, പൂർത്തിയാക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ സഹോദരിമാർക്ക് നല്ല വരന്മാരെ വിധിക്കണേ റഹ്മാനെ. വരന്മാർക്ക് വധുമാരെ വിധിക്കണേ റഹ്മാനെ. കുട്ടികളില്ലാത്തവർക്ക് മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. ആൺമക്കൾ വേണ്ടവർക്ക് ആൺമക്കളെ നൽകണേ റഹ്മാനെ. പെൺകുട്ടികളെ വേണ്ടവർക്ക് പെൺമക്കളെ നൽകണേ റഹ്മാനെ. പടച്ചറബേ
തന്ന മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലോ. സഹോദരൻ നിരീശ്വരവാദിയാകുന്നുണ്ടെന്നും പറഞ്ഞ് കരഞ്ഞിട്ട് പ്രയാസം പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആ കൂട്ടുകാരന്റെ സഹോദരന് നിഹിതായത്ത് നൽകണേ അല്ലോ, സന്മാർഗത്തിന്റെ വെളിച്ചം നൽകണേ അല്ലോ. മരിക്കുന്നതിന് മുമ്പായി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അല്ലോ. ഇതുപോലെ ആരെല്ലാം ദുആട് കൊണ്ട് ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ദുആട് കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടോ, ഈ നാട്ടിലുള്ളവർ ഉൾപ്പെടെ നീ തൗഫീഖ് ചെയ്യണേ അല്ലോ. ഹജ്ജിന്റെയോ ഉംറയുടെയോ പ്രവർത്തനങ്ങൾക്ക് സൽക്കർമ്മങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ ഒരു രോഗമോ നീ തരല്ലേ റഹ്മാനേ. ജീവിച്ചിരിപ്പുള്ള നമുക്കും നമ്മുടെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ ഇഷ്ടജനങ്ങൾ ശിഷ്യന്മാർ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾ പ്രവർത്തകർ കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും പ്രവർത്തകർ നേതാക്കൾ എല്ലാവർക്കും ആഫിയത്ത് നൽകണേ അല്ലോ. ോ അവരിലോ മരണപ്പെട്ടവരാരെല്ലാം ഉണ്ടോ ആഹ്റം നീ വെളിച്ചത്തിലാക്കണയല്ലോ. നമ്മുടെ ഈ പരിപാടി ലൈവായി ഓൺലൈനിലൂടെ വീക്ഷിച്ചവരുണ്ട്, ഈ സദസ്സിലിരുന്നവരുണ്ട്, ഓൺലൈനിൽ വീക്ഷിച്ചവരുണ്ട്, പ്രവാസികൾ ഈ സംസാരം കേട്ടവരുണ്ട്, കാമീം പറയുന്നവരുണ്ട്. അവർക്ക് നൂറുകണക്കിന് പ്രയാസങ്ങൾ പറയാനുണ്ട്, നീരുന്ന വിഷമങ്ങൾ പറയാനുണ്ട്. യാ അല്ലാ, പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണേ റഹ്മാന്. ഒരൊറ്റ കുടുക്കിലും എന്ത് വിഷമാണോ തീർത്തു കൊടുക്കണേ റഹ്മാന്. സൗദിയിലും യു എയിലും ഒക്കെ സാമ്പത്തികമായ വലിയ പ്രയാസങ്ങളുണ്ടെന്നും പറഞ്ഞ് കരയുന്ന പ്രവാസികൾ വരെയുണ്ട്. നീ സമാധാനം നൽകണേ റഹ്മാന്, ഖൈറായ വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാന്. വിദേശ ജീവിതം കഴിഞ്ഞ് പ്രവാസി ജീവിതം മാറ്റിവെച്ച് നാട്ടിൽ തിരിച്ചു വന്നവർക്ക് ഖൈറായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലോ. ഈ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാന്. ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ, ഓടി നടന്നവർ, ഈ സ്റ്റേജിൽ അവസാനം വരെ ഇരുന്ന ഉസ്താദുമാർ, അലിമീങ്ങൾ, ഈ സദസ്സിലുള്ളവർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. നമ്മുടെ ഇൽമിന്റെ സദസ്സുകളെ ഏറ്റവും കൂടുതൽ പ്രശോഭിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഭംഗിയാക്കി തരുന്നതും നല്ല ഈമാനുള്ള ഉമ്മമാരാണ്, സഹോദരിമാരാണ്. അവർക്ക് നീ നിന്റെ പ്രത്യേകമായ ഹിമായത്ത് നൽകണേ അല്ലാ. ഈ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറ حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين امين وبفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم السلام عليكم ورحمه الله ഒരുപാട് സമയം